आनन्दमुपदेष्टारमीश्वरम् व्यापकं सर्वलोकानां करणं तं भजम्यहम् शंकरं शंकराचार्यं केशवं बादरायणं सूत्रभाष्यकृतौ वंदे भगवन्तौ पुनः पुनः सदाशिवसमारंभं शंकराचार्यमध्यमां अस्मदाचार्यपर्यन्तं वंदे गुरुपरंपरां बोधानन्दं चकल्याणं अनन्तमात्मजं सच्चिदानन्दमात्मजं अच्युदानन्दगुरुं അമൃതാത്മാക്കളെ, നമ്മൾ ഭഗവത്ഗീത ധ്യാനയോഗം അതിശ്രദ്ധേയമായ യോഗമാണ്. അതിലെ രണ്ടാമത്തെ ശ്ലോകം എം സന്യാസമിതി പ്രാഹു യോഗം സംവിദ്ധി പാണ്ഡവ നഹ്യസന്യസ്ത സങ്കല്പോ യോഗി ഭവതി കശ്ചന എന്ന ശ്ലോകമാണ് ചർച്ച ചെയ്തു വന്നത്. അപ്പോൾ അതിൽ എൻ്റെ ഓർമ്മ ക്ലേശ വൃത്തികളെക്കുറിച്ച് പറഞ്ഞു വരികയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. അഞ്ച് ക്ലേശവൃത്തികളെക്കുറിച്ച് പറയുകയായിരുന്നു. അതിൽ ഒരു പോക്കറ്റടിക്കാരൻ്റെ കഥയോ മറ്റുമാണ് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിൻ്റെ പോക്കറ്റടിക്കാരന് ആ ധനം ലാഭമാണ്. അതിൻ്റെ യഥാർത്ഥ ജ്ഞാനം വരുമ്പോൾ അത് ക്ലിഷ്ടമാണ് എന്നാണ് പറഞ്ഞു നിർത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. ക്ലേശ മൂലകമാണ്, ഫലം അതിലും ക്ലേശമാണ്. കാരണം ക്ലേശമാണ്, ഫലം അതിക്ലേശമാണ്. എല്ലാവരിലും ഉള്ളതാണ് ലോഭം. പോക്കറ്റടിയിൽ കാണുന്നത് താമസ ലോഭമാണ്. ഏത് വൃത്തി എടുക്കുമ്പോഴും ഏതെടുക്കുമ്പോഴും അവയിലെ ആപേക്ഷികതയാണ് പരിഗണിക്കേണ്ടത്. ഒരു കാര്യം തെറ്റാണ്, അത് ആപേക്ഷികമാണ്. ഒരു കാര്യം ശരിയാണ്, അത് ആപേക്ഷികമാണ്. വ്യവഹാരത്തിൽ ആപേക്ഷികതയെക്കുറിച്ച് അറിയില്ലാത്തത് കൊണ്ട് എല്ലാം തെറ്റാണ്, എല്ലാം ശരിയാണ്. അവിടെ പോക്കറ്റടിക്കാരനിൽ കാണുന്ന ലോഭം താമസ ലോഭമാണ്. ലോഭം രാജസം, സാത്വികം, താമസം എന്ന് മൂന്നുണ്ട്. ഇതുകൊണ്ട് ലോഭം നല്ലതാണെന്നർത്ഥമില്ല. ആപേക്ഷികതയ താമസലോഭത്തേക്കാൾ നന്നാണ് രാജസലോഭം. രാജസലോഭത്തേക്കാൾ നന്നാണ് സാത്വികലോഭം. അപ്പോൾ ഒരു ആധ്യാത്മിക രംഗത്തൊരാൾ ചെല്ലുമ്പോൾ ആ ചെല്ലുന്നയാൾ കാണുന്ന ലോഭമുള്ള ഒരുവനെ അവിടുത്തെ ആചാര്യനായിരിക്കുന്നയാൾ സഹായിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിച്ചിരുത്തുന്നു. കാഴ്ചയിൽ അത്രയും ലോഭമില്ലാത്ത വേറൊരാളെ അങ്ങനെ സഹായിക്കുന്നില്ല, നിന്ദിക്കുകയും ചെയ്യുന്നു. ഇവിടെ ചെന്നയാളിൽ സംശയമുണ്ടാവും. ചെന്നയാളിനത് രാജസം, സാത്വികം, താമസം എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണോ എന്ന് ആദ്യം നോക്കാം. കാരണം അവിടെയാണ് പ്രകാരഭേദങ്ങൾ ഇരിക്കുന്നത്. വ്യവഹാര നിയമത്തിലെ പ്രകാരഭേദങ്ങൾ അവിടെയാണ്. അതുകൊണ്ട് ഓരോ കാര്യത്തിലും നമ്മൾ പഠിക്കുമ്പോൾ ഏകാഗ്രമായി സാത്വികം, രാജസം, താമസം എന്ന് അതിൻ്റെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നോക്കണം. എല്ലാവരിലും ലോഭം കുറച്ചുണ്ടാവും. ക്ലേശമൂലകങ്ങളും ക്ലേശഫലകങ്ങളുമായിരിക്കുന്ന ലോഭം, അതിലെ താമസ ലോഭം, അതാണ് നമ്മൾ കണ്ട ഉദാഹരണത്തിൽ കണ്ട കഴിഞ്ഞ ക്ലാസ്സിലെ പോക്കറ്റടിക്കാരനിലുള്ളത്.
വ്യാപാരികൾക്ക് രാജസ ലോഭമാണ്. അതാണ് കള്ളനേക്കാൾ അവർ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കൊള്ളക്കാരനാകുന്നത്. കാരണം അല്പം കൂടെ രാജസ ലോഭമാണ്. അവർ വ്യാപാരം കൊണ്ടാണ് ധനമുണ്ടാക്കുന്നത്. ആശ്രമത്തിലെ ക്ഷേത്രം അതിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു രൂപയോ 50 പൈസയോ ഒക്കെ ഇടുന്നു. അവിടെ ഇരിക്കുന്ന ഒരു മഹാത്മാവ് അതിൽ 5 പൈസയും 10 പൈസയും 50 പൈസയും ഒക്കെ പെറുക്കി വളരെ സൂക്ഷിച്ച് അതിൽ നിന്ന് ആശ്രമത്തിലെ പതിവായി നടക്കുന്ന അന്നക്ഷേത്രത്തിലേക്കുള്ള ചെലവിനൊക്കെ വേണ്ടി ചിലപ്പം കുറച്ച് പൈസ വളരെ കണക്ക് പറഞ്ഞെടുത്തായിരിക്കും കൊടുത്തു വിടുന്നത് ശിഷ്യൻ്റെ. അവനോട് ഡാല് വാങ്ങിച്ചുകൊണ്ടുവരാൻ പറയുമ്പോൾ വളരെ കണക്ക് പറഞ്ഞായിരിക്കും. അപ്പൊ അവൻ അവിടെ വരുന്ന ഭക്തന്മാരോട് സംസാരിക്കുമ്പോൾ പറയും, അർക്കൂസാണ് ഇങ്ങനെ കണക്ക് പറയുന്ന ഒരു മനുഷ്യനെ കാണിക്കും, എന്തിനാ സന്യാസിച്ചതെന്ന് തന്നെ അറിയില്ല, സന്യാസിയാണെന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഇവൻ പറയുന്നത് കേട്ട് ഈ ഭക്തൻ വേറൊരുത്തനോട് പറഞ്ഞു, കൂടെ കിടക്കുന്നവൻ ഇങ്ങനെയാ കേട്ടോ പറഞ്ഞ, മഹാ അർക്കൂസാണെന്നാ പറഞ്ഞ, 5 പൈസ വരെ അത് സാത്വിക ലോകം. സന്ത മഹാത്മാക്കളിൽ ഈ ലോഭം വളരെ കൂടുതലാണ്. ആ ആശ്രമങ്ങളിലൊക്കെ ചെന്നാൽ അവരാ ഒരു കേരളത്തിലില്ല. കേരളത്തിൽ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ അടിച്ചുപൊളി സ്വാമിമാരെയാണ്. ഞങ്ങൾ കണക്കൊന്നും വെക്കില്ല, പോക്കറ്റിൽ നിന്ന് എടുത്ത് നിൽക്കുന്നതിൽ. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തെ വരുമാനം 2 ലക്ഷവും 4 ലക്ഷവും കൂടിയാണ്. മനസ്സിലായില്ല, ഒരു ITക്കാരൻ ജോലിക്ക് പോയാൽ ആകെപ്പാടെ വലിയൊരു ശമ്പളം 1 ലക്ഷം രൂപ കിട്ടും. മനസ്സിലായി? ഒരു നല്ല സർജൻ 1 മാസം 2.5 ലക്ഷം 3 ലക്ഷം വരെ ചിലവ് കിട്ടാം, നല്ല പ്രഗത്ഭനായ സർജൻ. പിന്നെ അല്ലറ ചില്ലറ പ്രൈവറ്റ് കൺസൾട്ടേഷനോ കൂടെ കൂട്ടിയാലും ഒരു 5 ലക്ഷം വരെ വരാം. ഞങ്ങളീ 5ഉം 10ഉം വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. കാരണം ഞങ്ങൾ പോയൊരു 7 ദിവസത്തെ പ്രഭാഷണം, 1 ദിവസം 1 മണിക്കൂർ പ്രഭാഷണമൊക്കെ നടത്താൻ പോയി കഴിഞ്ഞാൽ 1 മണിക്കൂറിന് ചിലപ്പോൾ 5 ലക്ഷം കിട്ടും. മനസ്സിലായില്ല? എൻ്റെയൊക്കെ കാൽഷീറ്റ് വളരെ കൂടുതലാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. ഒരു 7 ദിവസമൊക്കെ പ്രഭാഷണം നടത്തിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് 2 കോടി 3 കോടി ഉണ്ട്. വളരെ ചെറിയ തുക. ഒരു തൊഴിലിൻ്റെ മാർക്കറ്റിലാണെങ്കിൽ ഇതിനോളം മാന്യമായ തൊഴിലിൻ്റെ വരുമാനം വെച്ച് നോക്കുകയാണെങ്കിൽ, മറ്റു തൊഴിലിനൊക്കെ വണ്ടി സ്വന്തം മേടിച്ച് അതേ പോകണം, ഇത് വണ്ടിയും കൊണ്ട് 4 ഗേറ്റെങ്കിലും വന്ന് കിടക്കും. മനസ്സിലായില്ല? മെനു എഴുതി കൊടുക്കാം, വേറെ ഒരു തൊഴിലിനും മെനു എഴുതി കൊടുക്കാൻ പറ്റില്ല. പൂ പോലെ ഇഡലി 12 എണ്ണം, അല്പം പോലും വെള്ളം ചേർക്കാതെ കാച്ചിയെടുത്ത മലനാട് കിട്ട പശുവിൻ്റെ പാല് 1.5 ലിറ്റർ. അവൻ പോവും മലനാട് കിട്ടയുടെ പാല് വാങ്ങിക്കാൻ പോവും. മനസ്സിലായില്ലേ? സ്വാമിയുടെ സെക്രട്ടറി ഒരിക്കൽ എറണാകുളത്തെ ഏറ്റവും വലിയ ജ്വല്ലറി ഓണറോട്, സ്വാമി വീട്ടിലോട്ട് വന്ന് കയറണമെങ്കിൽ മാമ്പഴം, മാങ്ങ ഇല്ലാത്ത സീസണിൽ 1 പ്ലേറ്റ്, കപ്പ, ചെണ്ടൻ തിളപ്പിച്ചത്, അന്ന് സ്വാമിയുടെ സെക്രട്ടറി പറഞ്ഞു കൊടുത്തതാണ്, ചെണ്ടൻ തിളപ്പിച്ചത് 1/2 കിലോ സ്വാമിക്ക് തന്നെ, മുളകും ഉള്ളിയും അരച്ചത് ഇത്ര, പിന്നെ കട്ടൻ കാപ്പി 4 ഗ്ലാസ്. അയാൾ ചായ കുടിക്കുന്നവനാണ്, അത് ഒറിജിനൽ കാപ്പിപ്പൊടി വേണം. കാപ്പിപ്പൊടി മേടിക്കാൻ അയാൾ നെടുങ്കണ്ടം വരെ പോയി, നെടുങ്കണ്ടത്തു നിന്ന് കാപ്പിക്കുരു മേടിച്ച് പൊടിച്ച് കാപ്പിപ്പൊടി, കാഞ്ഞരപ്പള്ളിയിൽ നിന്ന് കപ്പ, ഇവിടെയും കിട്ടുകയില്ല, അത് പറഞ്ഞിട്ടുണ്ട്, മലബാർ വെള്ള റൊട്ടി കപ്പ.
ഇതിന്റെ സ്പെസിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന സാധനം കിട്ടും. നിങ്ങൾ ഏത് തൊള്ളി ചെയ്താലും കിട്ടില്ല, എന്ത് ചെയ്യാൻ പോലും കിട്ടില്ല, ഗ്യാരണ്ടീഡാണ്. അതുകൊണ്ട് ചുമ്മാ ഏതൊക്കെ വേഷം കെട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഇതിങ്ങനെ ആളിലൊന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ കഴിക്കുക, എവിടെയാ കിടന്നുറങ്ങുക, ഏത് തരം വാഹനത്തിലാണ് സഞ്ചരിക്കുക. സാധാരണ ഏതെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ ഒരു കാറ് കൊണ്ടുവന്നു എന്നുള്ളേ ഉള്ളൂ. ഞങ്ങൾ പറയും ഇന്ന കാറിലേക്ക് കയറുള്ളൂ. മറ്റേ കാറുമായിട്ട് വന്നാൽ പറയും ഇതാ ആർക്ക് കയറാനാ ഉണ്ടെന്ന്. വെളിയിലേക്ക് ഇറങ്ങി വരും, ആ കാറേലൊന്ന് നോക്കും, നേരെ അകത്തേക്ക് കയറി പോകും. അല്ല പറയൊന്നുമില്ല ഇത് വേണം വേണ്ടെന്ന്, നേരെ പുറകെ വരും. പുറകെ വന്ന് ചോദിക്കും, സ്വാമിജി അയാളോട് ചോദിക്കും, ആയിരിക്കുന്ന അയാളോട് ചോദിക്കേ, അപ്പൊ പറഞ്ഞു കൊടുക്കും ഇന്ന കാറിലേക്ക് കയറുള്ളൂ. അത്രയും സ്റ്റാൻഡേർഡുള്ള പണിയാണ്. നിസ്സാരമാണെന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയുള്ളിടത്ത് ഈ ലോഭം നിങ്ങൾ കണ്ടു എന്ന് വരില്ല. നിങ്ങൾ വടക്കേണ്ടിയിൽ ചെന്ന അവിടുത്തെ ആശ്രമങ്ങളിൽ ഇപ്പോഴും അവിടെ വലിയ ചടങ്ങുകൾ നടക്കുമ്പോൾ പോലും 11 രൂപ, 10 രൂപ, 1 രൂപയാണ് ദർശനം. പോയിട്ടുണ്ടോ? ഇല്ല. പോയിട്ടുണ്ടോ? ഏ ചിലർ കൊണ്ടുവെക്കുന്നത് 1 രൂപയാണ്. വലിയ മാർവാടിയാണ്. അവൻ കൊണ്ടുവെക്കുന്ന, അവൻ്റെ ഭാര്യ കൊണ്ടുവെക്കുന്നത് 11 രൂപയാണ്. അതിലെ ഓരോ രൂപയും എടുത്ത് ചെലവാക്കുമ്പോൾ ആ മഹാത്മാവ് സൂക്ഷിക്കും എന്നറിയുന്നത് കൊണ്ടാണ് അവൻ ആ ലക്ഷ്മിയെ മഹാത്മാവിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയുള്ളവൻ്റെ കയ്യിൽ കൊടുത്താലേ നിങ്ങൾക്കും ധനം ഉണ്ടാവുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന ഒരു ധനം പുട്ടടിക്കാൻ ലാവിഷായിട്ട് ചെലവാക്കി ആ പണം തീരുമ്പോൾ നിങ്ങളുടെ കൂടെ കിടക്കുന്ന ബാക്കി ലക്ഷ്മി ഭാഗം ഇറങ്ങി സ്ഥലം വിടും. നിങ്ങൾ ദരിദ്രരോ? എന്നിട്ടാണ് പറയുക എൻ്റെ അച്ഛൻ ദാനം ചെയ്ത് ദരിദ്രനായി. പാത്രം അറിഞ്ഞ് ചെയ്യാത്ത കൊണ്ടാണ്. ചോദിക്കുന്നവനല്ല കൊടുക്കുന്നത്, ചോദിക്കുന്നവന് കൊടുക്കുന്നത് കടമാണ്. ചോദിക്കാത്തവനാണ് കൊടുക്കുന്നത്, തൃപ്തി വരുന്നവനാണ് കൊടുക്കുന്നത്. ആ വെക്കുന്നത് 1 രൂപയല്ല, ഹൃദയമാണെന്ന് അറിയുകയും അതിനെ തൃപ്തിപൂർവ്വം എടുക്കുകയും അതിനെ ഉത്തമ കാര്യങ്ങൾക്ക് മാത്രം വിനിയോഗിക്കുകയും ചെയ്യുമ്പോൾ ആ മനസ്സിൽ നിന്ന് ഒരു മനസ്സ് നിങ്ങളിലേക്ക് പകരുകയും നിങ്ങളുടെയും നിങ്ങളുടെ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും മനസ്സ് മാറി മറിയുകയും ഒക്കെ ചെയ്യും. ഇത് പഠിക്കണമെങ്കിൽ ഇവിടെ ഇരുന്നാൽ പോരാ. അങ്ങനെയുള്ള മഹാത്മാക്കളെ കാണണം. ഞങ്ങളെപ്പോലുള്ളവരെ കണ്ടിട്ട് കാര്യമില്ല. ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, അവരെ കുറിച്ച് പറഞ്ഞു തരാൻ എനിക്ക് കഴിയും. പോയി നോക്കുക. പോയിട്ടുണ്ടെന്ന് ഒരമ്മ പറഞ്ഞു. Am I right? ഓരോ പൈസ എടുക്കുമ്പോൾ ആവശ്യത്തിനല്ലാതെ അനാവശ്യത്തിന് ഒന്നും ചിലവാക്കില്ല. ആവശ്യത്തിന് ലോഭം, അത് സാത്വിക ലോഭമാണ്. ഏത് പിതാവ് സാത്വിക ലോഭമുള്ളവനാണോ അവൻ്റെ 12 തലമുറ എങ്ങനെ കളിച്ചാലും പട്ടിണി കിടക്കില്ല. ഏത് പിതാവ് രാജസലോഭമുള്ളവനാണോ അവന്റെ തലമുറ അധ്വാനിക്കുവോളം പട്ടിണി കിടക്കില്ല. ഏതു പിതാവ് താമസ ലോഭമുള്ളവനാണോ അവന്റെ തലമുറ എന്തധ്വാനിച്ചാലും ദുഷ്പേരും പട്ടിണിയും മാത്രം ബാക്കിയായിരിക്കും. കണക്ക് മനസ്സിലായോ എന്നറിയില്ല. കണക്ക് മനസ്സിലായോ എന്നറിയില്ല. താമസലോഭമുള്ളവൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ടാവും, ദുഷ്പേര് കൂടപ്പുറപ്പായിരിക്കും. നേരാംവള്ളം ഒരു ആഹാരം കഴിക്കാൻ അവൻ്റെ വീട്ടുകാരോ ബന്ധുക്കളോ അവനോ സാഹചര്യമോ പ്രകൃതിയോ സമ്മതിക്കില്ല. വിധിയെ പഠിച്ചിട്ട് കാര്യമില്ല.
താമസലോഭമാണ് കാരണം. പിതൃപൈതാമഹ സംപ്രാപ്തമായ താമസലോഭമാണ് കാരണം. വൃത്തികൾ എങ്ങനെയാണ് സന്യാസത്തെ ഹനിക്കുന്നത്, യോഗത്തെ ഹനിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് ക്ലിഷ്ടവൃത്തികളെ ഓരോന്നോരോന്നായി കൃത്യതയോടെ പഠിച്ചു കൊടുക്കണം. ക്ലിഷ്ടവൃത്തികൾ അറിയാതെ ശ്ലോകം കാണാൻ പഠിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഉദാഹരണം കൊണ്ട് പറഞ്ഞു വന്നത്. ഇപ്പൊ കള്ളൻ കട്ടിട്ടുണ്ടാക്കുന്നത് അവന്റെ ലോഭം താമസലോഭം, വ്യാപാരിയുടേത് രാജസലോഭം. സന്ത് മഹാത്മാക്കളുടേത് സാത്വിക ലോഭം. അവരെ പൈസ ഉപകാരങ്ങൾക്ക് മാത്രമേ എടുക്കുള്ളൂ. ഒരു ശിഷ്യൻ വണ്ടി വാങ്ങിക്കണം, ഈ എന്ന് നടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കാശ് ചോദിച്ചു, കയ്യിലില്ല എന്ന് പറഞ്ഞു. നടന്നു പോകാമെങ്കിൽ പോയാൽ മതി, എന്നാൽ ഞാൻ ഇവിടെ നിൽക്കില്ല, എന്നെ ആശ്രമത്തിൽ വിളിച്ചിട്ട് ഇപ്പോൾ കൊള്ളാൻ പറയും. മറ്റൊരു ശിഷ്യൻ വന്നു, നമ്മളിങ്ങനെ എന്നും രാവിലെ ഉണക്ക റൊട്ടി തിന്ന് 11 മണിയാകുമ്പം 4 ഉണക്കറൊട്ടി, വൈകുന്നേരം സന്ധ്യ അസ്തമിക്കുന്നതിന് മുമ്പ് 4 ഉണക്കറൊട്ടി, 1 ശകലം ദാല്, അല്പം ചാവല്, ഇങ്ങനെ പോയാൽ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ആശ്രമമൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കുഠാരിയോട് പറഞ്ഞു, ഭണ്ഡാരിയോട് പറഞ്ഞു, അനങ്ങാൻ പറ്റില്ല, കാരണം മഹന്ത് തീരുമാനിക്കണം. മഹന്തിൻ്റെ അടുക്കൽ എല്ലാവരും കൂടെ കൂടി ചെന്നു. ഇപ്പോൾ ആശ്രമത്തിലൊക്കെ പിള്ളേരൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്, അവർക്ക് ഇങ്ങനെയൊക്കെ ചില സൗകര്യം വേണം, കാരണം ഇല്ലെങ്കിൽ അവർക്ക് പറ്റില്ല. പിന്നെ മാത്രമല്ല, ഇവരെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്, ഇത് IT ആണ്, ഇത് എഞ്ചിനീയർ. ഞാൻ വിദ്യാഭ്യാസമുള്ളവരോട് വരാൻ പറഞ്ഞില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. മനസ്സിലായില്ല, അതാണ് നിങ്ങൾ നശിക്കുന്നതിൻ്റെ കാരണം, അതാണ് ധർമ്മം ഇല്ലാതാകുന്നതിൻ്റെ കാരണം. അതങ്ങ് കണ്ടുപിടിച്ചോ, എന്നാ പറഞ്ഞ അപ്പുറത്ത് തുടങ്ങിക്കോളൂ, അല്ലാതെ തുടങ്ങൂല. കാലത്തിനൊത്തല്ല സനാതനം നിൽക്കുന്നത്, കാലാതീതത്തിനാണ് സനാതനമെന്ന് പറയുന്നത്. സനാതനമെന്ന് പറയുകയും കാലത്തിനൊത്ത് മാറ്റുകയും ചെയ്യുന്നതിനെ സനാതനമെന്നല്ല പറയുന്നത്, നശ്വരമെന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല. തൽക്കാലം മനസ്സിലായാലും അത് അത്ര ശരിയല്ലെന്ന് തോന്നുന്നില്ലേ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണ്ടേ? അവർക്കില്ല, അവർക്കില്ല. സനാതനം എന്ന പദം അപൗരുഷേയമാണ്, അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അപൗരുഷേയമായതിനെ പ്രാധാന്യമാണ്. ആനങ്ങൂല. അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, അങ്ങനെ ബൈക്ക് വേണം, സാധനം കൊണ്ടുവരാൻ പറ്റില്ല. അടുത്തോമെന്ന് പറഞ്ഞു, നമുക്കിതെല്ലാം ഒന്ന് മാറ്റണം, രാവിലെ ഇഡ്ഡലിയും ദോശയൊക്കെ ആക്കണം, 11 മണിയാകുമ്പോൾ 2 ബ്രെഡും ചായയും വേണം. കാരണം കാലത്തിനനുസരിച്ച് മാറണ്ടേ, കാലത്തിനനുസരിച്ച് കോലം കിട്ടണ്ടേ, അങ്ങയുടെ ഈ വസ്ത്രമൊക്കെ ഒന്ന് മാറണം, അങ്ങൊരു നല്ല കോട്ടിടണം, നമുക്കൊരു കാവി പാൻസ് ആക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കല്യാണം കഴിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുള്ളവനോട് വർത്തമാനം പറയാൻ പറ്റുമോ? അങ്ങനെ മടുപ്പാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സ്ത്രീ അവളുടെ കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പൈസയില്ല, മഹാത്മാവിൻ്റെ അടുത്ത് പോകുന്നു. അമ്മാവ് നോക്കി, അയാൾ നമ്മുടെ ചർച്ചയൊക്കെ പിന്നെ എങ്ങനെ പോവാം. അവിടെ ഒരു അമ്മ വന്ന് നിൽക്കുന്നു, അവർ വർത്തമാനം പറയാൻ തുടങ്ങിയ പറഞ്ഞു, വർത്തമാനം ഒന്നും പറയണ്ട, നീ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുക. അദ്ദേഹം പുറകിൽ കൂടെ പോയി, അവളുടെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ എത്രയാണ്? അവിടെ 1.5 ലക്ഷം രൂപ വേണം. അദ്ദേഹം പുറകിൽ കൂടെ 1.5 ലക്ഷം രൂപ അവിടുത്തെ ഇവർ കാണാതെ കണ്ടാൽ ഒരു ബൈക്കിന് കാശ് തരാൻ മേലാത്ത അവൻ പെണ്ണിനെ കണ്ടപ്പോൾ കൊടുത്തു. അവിടെ പെണ്ണുവാണുമില്ല, അതാവശ്യമാണ്. അങ്ങനെ ലോഭം നിലനിർത്തുന്നതിനെയാണ് അവർ പറഞ്ഞാലും അദ്ദേഹത്തിന് പേടിയില്ല, കാരണം ഇന്ന് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതാണ്, ഇപ്പോഴാദ്യമായിട്ട് കാണുക. ഇനി കാണാൻ ആഗ്രഹിച്ചിട്ട് കൊടുത്തതല്ല, കൊടുത്തതിൻ്റെ പേരിൽ തന്നെ വന്ന് കാണുന്നത് ഇഷ്ടമല്ല.
പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. അതാണ് സനാതനധർമ്മം, അത് സാത്വിക ലോകമാണ്. എവിടെയെല്ലാം നിങ്ങൾ അങ്ങനെ പെരുമാറുന്നു അവിടെയെല്ലാം നിങ്ങളുടെ തലമുറകൾ ഒരിക്കലും പട്ടിണി കിടക്കില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്ത് പട്ടിണി ഉണ്ടാവില്ല. നിങ്ങൾ നടന്നു പോകുന്നിടത്ത് അന്നവും വൃഷ്ടിയും എല്ലാം സുലഭമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാനാവില്ല, കാരണം ഇതിന് യുക്തിയില്ല. ഇതിനെ സനാതനമെന്നവർ വിളിക്കുന്നു. Can you understand? മനസ്സിലായോ? കുറഞ്ഞ പക്ഷം കേൾക്കുമ്പോഴെങ്കിലും ഒരു രസം തോന്നില്ലേ? ആ രസം നിങ്ങൾക്ക് ഞാനീ പറയുമ്പോൾ കേൾക്കുമ്പോൾ ആ തോന്നുന്ന രസം, അത് ഞാനാണ്. അതാണ് ഞാൻ. അത് നിലനിർത്താനായാൽ നിങ്ങൾ ജ്ഞാനികളായി. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രസിക്കുക, അത്രയായാൽ തന്നെ സുഖമുണ്ട്. മറ്റ് രസങ്ങളൊന്നും നിലനിൽക്കില്ല. അത് ആസ്വദിക്കുന്ന ആ ഒരു മുഹൂർത്തത്തിൽ കിട്ടുന്ന ഒരു രസമാണ്. അത് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്? ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, രണ്ടു പേർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയവൻ ഭാഗ്യവാൻ. അവിടെയും അറിയാതെ യുക്തി കയറി വന്നിട്ടുണ്ടെങ്കിൽ മറുപടിയില്ല. എനിക്ക് പറയാം, തൊഴുത് നമസ്കരിച്ച് പിന്മാറണമെന്നാണ് ആചാര്യൻ പഠിപ്പിച്ചിരിക്കുന്നത്. വേറെ ഒന്നും പറയണ്ടെന്ന്. യോഗം അതാണ്, അത് ക്ലിഷ്ടവൃത്തിയില്ലാത്തതാണ്, അക്ലിഷ്ടമാണ്. ഇത് പാതഞ്ചലത്തിന് വ്യാസൻ ഭാഷ്യം എഴുതുമ്പോഴാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ വ്യാസ ഭാഷ്യത്തോട് വളരെ യോജിച്ചു നിന്നുകൊണ്ടാണ് ഈ ആറാം അധ്യായത്തിലെ ധ്യാനം പോകുന്നത്. ആ വഴിയിലാണ് നമ്മളിത് പഠിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ഹൃദിസ്ഥമാകാത്തത് കൊണ്ടാണ് ഈ സാധനം വെച്ച് പഠിപ്പിക്കുന്നത്. ഇതുവരെയുള്ളതിന് ഇത് വേണ്ടിയിരുന്നില്ല. ഇതൊരു വാക്ക് മാറിപ്പോകരുത് ആചാര്യൻ്റെതിൽ നിന്ന് വ്യത്യസ്തമായി എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഇതിനെ മുമ്പിൽ വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഈ പണിയില്ല. എനിക്ക് തോന്നുന്നതൊക്കെയാണ് പറഞ്ഞില്ല, പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. അത് ഇതുവരെ പറഞ്ഞിട്ടുള്ള റൈറ്റാണെന്ന് എനിക്കറിയാം. ഇതിൽ കയറി തൊടുമ്പോൾ ഒരബദ്ധം പറ്റരുതെന്ന് നിർബന്ധമുണ്ട്. കാരണം ഇത് ഏറ്റവും ശ്രേഷ്ഠ അധ്യായമാണ് ക്രിയായോഗമാണ്. പഠിക്കേണ്ട പോലെ പഠിച്ചെടുത്താൽ ഇവിടെ വെച്ച് നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് പരോപകാരത്തിനുള്ളതാണ് ധനം. ധനം കൊണ്ട് പരോപകാരം ചെയ്യണം, സേവ ചെയ്യണം, അറിവിനുള്ള ഗ്രന്ഥങ്ങൾ മുദ്രണം ചെയ്യണം. അത്തരം മഹാത്മാക്കളുടെ അടുക്കെ ചെന്നാൽ അവര് ധനം ഉപയോഗിക്കുന്നത് പുസ്തകം അതുപോലുള്ളതിനൊക്കെയാണ്. അല്ലാതെ അവര് കയ്യിലെ പൈസ എടുത്ത് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഓരോ പൈസയും പരോപകാരത്തിനാണ്. അവരുടെ പുറകെ നടന്നാൽ അവർ തിന്നുന്നതും കുടിക്കുന്നതും ഒക്കെ അത്യന്തം ലളിതവും ഒരു സാധാരണ ദരിദ്രന്റെ ജീവിതവുമായിരിക്കും. അത് കൂടുതലൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല ജീവിതത്തിൽ. അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടുകിട്ടാൻ വളരെ പ്രയാസമാണ്. ഇപ്പം എൻ്റെ കൂടെയും ബാക്കിയുള്ളവരുടെ കൂടെയൊക്കെ നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 10-30,000 രൂപ വേണം ഒരാളിൻ്റെ ചിലവിന്. എനിക്കൊക്കെ ചിലവിന് 10-30,000 രൂപ വേണം. അപ്പം അതിനനുസരിച്ച് ഉണ്ടാക്കണം. മനസ്സിലായില്ല?
മറ്റതല്ല അവരാകപ്പെടെ ജീവിക്കുന്നത് ഒരു കൊഴുക്കട്ട കിട്ടിയാൽ ധാരാളമായി. ഒരു ഗ്ലാസ് കഞ്ഞിയുണ്ട് ധാരാളമായി. കേരളത്തിൽ അങ്ങനെ ഒരു മഹാത്മാവ് ഉണ്ട്, ഒരു ഗ്ലാസ് കഞ്ഞി കൊണ്ട് ജീവിച്ചൊരു മഹാത്മാ. ആ നിങ്ങൾ പഠിച്ച മെഡിക്കൽ കോളേജിലെ സ്വാമിജി സ്വാമി ആതുരദാസ്. അത്രയും ലളിതമായി ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. കേരളം ഏറ്റവും കൂടുതൽ തെറി പറഞ്ഞിട്ടുള്ളതും അദ്ദേഹത്തെയാണ്. ലോഭം എന്ന് പറഞ്ഞാൽ, സാത്വിക ലോഭം എന്ന് പറഞ്ഞാൽ അത് അവതരിച്ച മനുഷ്യനായിരുന്നു അങ്ങനെ. കണ്ടിട്ടുണ്ടോ? ഏ പഠിച്ചിട്ടുണ്ടോ അവിടെ? അല്ലേ ഓരോ പൈസയ്ക്ക് നക്കി കണക്ക് പറയും. പക്ഷെ ജീവിതം അതീവ ലളിതമായിരുന്നു, അതീവ ലളിതം. അങ്ങനെയുള്ളവരെ കാണാൻ കിട്ടിയാൽ ഭാഗ്യമാണ്. അവിടെ പറഞ്ഞ് ഞങ്ങളെ ഒന്നും കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി മുഖമൊക്കെ നല്ലോണം എനിക്ക് വളരെ സുന്ദരന്മാരായി ഒക്കെ വരും. അതിൽ നിങ്ങൾക്ക് ഇനിയും പറ്റിക്കപ്പെടും. മറ്റൊന്നുമല്ല, ഇതൊക്കെ ഏകദം ഒറിജിനൽ. അപ്പൊ അവിടെ അവര് ചെയ്യുന്നതെല്ലാം അങ്ങനെയാണ്. താമസ ലോഭങ്ങളുടെ പരിണാമം ഭയമാണ്. അത് അടുക്കിൽ പഠിക്കണം. ഞാൻ ഇടയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടാൻ പറയുന്നതാണ്. എവിടെ അത് ഏകാഗ്രത കുറയ്ക്കും അപ്പോൾ എന്നോട് നിർത്താൻ പറയണം. താമസ ലോഭം നിങ്ങളിൽ വന്നെങ്കിൽ ഭയമുണ്ടാവും. നിങ്ങളുടെ മക്കൾക്ക് ഭയമുണ്ടാവും, മക്കളുടെ മക്കൾക്ക് ഭയമുണ്ടാവും. മൂന്നാമത്തെ തലമുറയിൽ ഭയമെത്തുമ്പോൾ ഭയകാരികളായ 100 തരം രോഗങ്ങളുണ്ടാവും. എന്തിനാണ് ഞാൻ നിർഭയനായി ജീവിക്കുന്നത്? എൻ്റെ മക്കൾക്ക് രോഗം വരാതിരിക്കാൻ, എൻ്റെ മക്കളുടെ മക്കൾക്ക്. നിങ്ങൾ അനന്ത തലമുറയിലൂടെ പോകുന്നവരാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. വിത്ത് കുത്തിയവന്മാരുമായി ഇടപെടുമ്പോൾ ഏറ്റവും സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾ നീണ്ട കാലം കാത്തിരിക്കുന്ന നിങ്ങളുടെ മക്കളുടെ മക്കളുണ്ട്, അതിൻ്റെ മക്കളുണ്ട്. അനന്ത പരമ്പരയിലേക്ക് നിങ്ങളുടെ മനസ്സ് ഭൂതകാലത്തിൽ നിന്ന് ഭാവി കാലം വരെ വ്യാപിച്ചു നിൽക്കുന്നിടത്താണ് വർത്തമാനത്തിൽ നിങ്ങൾ നിൽക്കുന്നത്. ഭൂതകാലത്തെ നിഷേധിക്കുകയും വർത്തമാനത്തെ അംഗീകരിക്കാതിരിക്കുകയും ഭാവിയെ വറുത്തുകുത്തിക്കളയുകയും ചെയ്ത ഞങ്ങൾക്ക് ധർമ്മവും അധർമ്മവും തുല്യമായിത്തീരും. അതുകൊണ്ട് ഇടപെടുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കണം. നിർഭയത്വം നിങ്ങൾക്ക് കൈവരുമാറായിരിക്കണം നിങ്ങളുടെ പോക്ക്. നിർഭയത്വം ഉണ്ടാകണമെങ്കിൽ താമസലോഭം ഉണ്ടാവരുത്. ഏത് ആധ്യാത്മിക കൂട്ടുകെട്ടിൽ, ഏത് ഭൗതിക കൂട്ടുകെട്ടിൽ നിങ്ങൾ ചെന്നാലും നിങ്ങളുടെ കണ്ണുകൾ ദുഃഖതപ്തങ്ങളാകുന്നുണ്ടോ? ഈശ്വരാന്വേഷണത്തിലൊഴിച്ച്, ഈശ്വര സാക്ഷാത്കാരത്തിലൊഴിച്ച്, ഈശ്വരനെ കാണുന്നതിലുള്ള അഭിവാഞ്ഛയൊഴിച്ച് എന്തിലെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ ഈറണടിയുന്നുണ്ടോ? ദുഃഖമുണ്ടോ? അത്തരം ആധ്യാത്മിക പ്രസ്ഥാനങ്ങളോടുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ വെച്ച് ഇവിടെ പറയണം. പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. മനസ്സിലായെങ്കിൽ ഞാൻ തുടരാം. ലൗകികമായോ പാരത്രികമായോ ആരോട് ഇടപെടുമ്പോഴും ആദ്യമായി നടത്തേണ്ട അളവുകോൽ ഇതാണ്. ഞാനൊരാളോട് ഇടപെടുമ്പോൾ ഈശ്വരനെ കാണാത്തത് കൊണ്ട് എനിക്ക് വിഷമമുണ്ടാകുന്നു, വിഷാദമുണ്ടാകുന്നു.
സാക്ഷാത്കാരം കിട്ടാത്തത് കൊണ്ട് ഞാൻ കരയുന്നു. നല്ലതാണ്. ബാക്കി എന്തെങ്കിലും വിഷയത്തിന് വേണ്ടിയാണ്, എന്തെങ്കിലും പോരായ്മയ്ക്ക് വേണ്ടിയാണ് എന്നെ അയാൾ നോക്കിയില്ല എന്ന് പറഞ്ഞാണ്, എനിക്ക് അയാൾ തന്നില്ലെന്ന് പറഞ്ഞാണ് ആ വിഷാദം ഏതെങ്കിലും ആധ്യാത്മിക ഗുരുക്കന്മാരിൽ നിന്ന് ആധ്യാത്മിക പ്രസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ അത് ഗുരുവല്ല. അവിടെ കൈമാറുന്നത് ആധ്യാത്മികതയല്ല. ആ വിഷാദം താമസിക ലോഭത്തിൻ്റെ പര്യായമാണ്. ആ താമസിക ലോഭം നിങ്ങളെ ഭയത്തിലേക്ക് സംഭ്രമങ്ങളിലേക്ക് കൊണ്ടുപോകും. അത് അനവധ്യ സുന്ദരങ്ങളായ നിങ്ങളുടെ ജീവിത ഗന്ധത്തെ മുഴുവൻ എടുത്തു മാറ്റും. അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ അപകടങ്ങളിൽ കൊണ്ടച്ചാടിക്കും. ഇതളക്കാൻ എളുപ്പമാണ്. നിങ്ങൾ എന്നോട് ചോദിക്കാവുന്നത് ഇതൊക്കെ അളന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നാണ്. കൃത്യമായി അളക്കാവുന്ന അളവ് പോലാണ് തന്നത്. താമസ ലോഭം ഭയമാണ്. താമസ ലോഭം സംഭ്രമമാണ്. എപ്പോൾ താമസലോഭം ഉണ്ടാകുന്നു, എപ്പോൾ താമസലോഭത്തിൽ നിന്ന് ഭയം സംക്രമിക്കുന്നു, ആ ഭയം ജന്മജന്മാന്തരങ്ങളെ ബാധിക്കുന്നു, പാരമ്പര്യത്തെ ബാധിക്കുന്നു. ആധ്യാത്മികത ഒറിജിനൽ വഴിയിൽ അല്ലെങ്കിൽ അതുമായുള്ള കൂട്ടുകെട്ടുകളെല്ലാം ഭയസംഭ്രമങ്ങൾക്ക് കാരണമായിത്തീരുന്നു. ലോഭം താമസം കഴിഞ്ഞു രാജസം. രാജസ ലോഭം ഭോഗമാണ്. ഭോഗം കൊണ്ട് തൃപ്തനാവില്ല എന്ന് അറിയുമ്പോഴാണ് ഒരുവൻ ആധ്യാത്മികതയിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്. വീട്ടിൽ ലഡു ഉണ്ടാക്കി കഴിച്ചു, സ്വാദിഷ്ടമായി. ഇനി ലഡുവിൻ്റെ സ്വാദറിയാനില്ല. വീട്ടിൽ പായസം വെച്ച് കുടിച്ചു, പത്തുകൂട്ടി പായസം, അരവണ പായസം, ഇടിച്ചു വിഴിഞ്ഞ് പായസം, പാലട പ്രഥമൻ ഒക്കെ കുടിച്ചു. പല കല്യാണങ്ങളിലും അടിയന്തരങ്ങളിലും പോയി കുടിച്ചു. ഭൗതികങ്ങളായ കൂട്ടായ്മകളിൽ മുഴുവൻ കുടിച്ചു. അതിലൊക്കെ തൃപ്തി വന്നു. പക്ഷെ ഏതോ ഒന്നിൻ്റെ ജിജ്ഞാസ അതിൽ തൃപ്തി വരാതെ വരുമ്പോഴാണ് ഒരുവൻ വീട്ടിൽ നിന്നിറങ്ങുന്നത്. അവിടെ നിന്നും ആസ്വദിച്ചിരുന്നു. വീട്ടിൽ യൂറോപ്യൻ ക്ലോസറ്റിലിരുന്നു, ഇൻഡോ യൂറോപ്യൻ ക്ലോസറ്റിലിരുന്നു, ക്ലോസറ്റിലിരുന്നു, ഇന്ത്യൻ ക്ലോസറ്റിലിരുന്നു. ഈ സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടായിരുന്നു. വീട്ടിൽ വെച്ച് പാൻസ് ഇട്ടു, കോട്ടിട്ടു, കോട്ടുമേ കോട്ടിട്ടു, ടൈ കെട്ടി, ഇതൊക്കെ കഴിഞ്ഞാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. മനസ്സിലായില്ല. ഭാര്യയുടെ സുഖം, ഭർത്താവിൻ്റെ സുഖം, അനന്ത ദമ്പതിക്രിയകൾ, ഇതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞിട്ട് ഒരു രസവും ഇല്ലാത്തത് കൊണ്ടാണ് ഏതോ ഒന്ന് അന്വേഷിക്കുന്നത്. അമൈറൈറ്റ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് അവിടെ ആശ്രമവാസികൾ പറയുന്നത് നല്ല പായസം വെച്ചിട്ടുണ്ട് കുടിച്ചോളം. ഇതിനായിരുന്നെങ്കിൽ അവിടെ ഇരുന്നാ പോയ പറഞ്ഞാൽ മനസ്സിലായില്ല. ഇത് ബോധമുള്ളവനെ തിരിയുള്ളൂ. അവിടെ കുടിക്കാത്തതിന് ഇവിടെ പോയിരുന്നിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ കുടിച്ചാൽ തൃപ്തി വരില്ല. കാരണം വല്ലവനും ഉണ്ടാക്കി കുടിക്കുന്നതാണ്, പരപീഡയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല. അവനവൻ്റെ വീട്ടിൽ അധ്വാനിച്ചിട്ട് പായസം കുടിക്കുന്നത് രസകരമാണ്. മനസ്സിലായി? ആശ്രമത്തിൽ ഒന്നും രാവിലെ മുതൽ പായസം, ആശ്രമത്തിൽ ഒന്നും നല്ല ആടിനെ വെട്ടി, അതിനൊക്കെയാണെങ്കിൽ വീട് പോലായിരുന്നോ. സ്വാമിയുടെ ജന്മദിനമാണ്, വിശേഷ ദിവസം. 3 ലോറി ആടും 2 ലോറി കോഴിയും.
മനസ്സിലായില്ല. ഇതൊക്കെയല്ലേ നേരത്തെ അവിടെ തിന്നുകൊണ്ടിരുന്നത്, ഇത് തിന്നിട്ട് ചെകിടിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിൽ ബോധമുള്ള പയ്യൻ പറയും, സ്വാമികളെ ഇതൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇതല്ലാതെ വല്ലതും കിട്ടുമോന്ന് അറിയാനാണ് വന്നത്. അങ്ങനെ തോന്നുന്നവരെ ഇതൊക്കെ പഠിക്കാവൂ. പറഞ്ഞ മനസ്സിലായില്ല. അല്ലാത്തവൻ പഠിക്കുമ്പോഴാണ് ഈ ദുർബലനും അജിതേന്ദ്രിയനും ഒക്കെ ഉണ്ടാകുന്നത്. എനിക്ക് രഹസ്യമറിയണം, ബാക്കിയൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, ബാക്കിയുള്ളതിന്റെ രുചി ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അത് ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല. മനസ്സിലായോന്നറിയില്ല. അതുകൊണ്ട് അത് അരുതെന്നല്ല പറഞ്ഞത്, ആണെന്നും അല്ല പറഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അരുതെന്നല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് സ്വാമിക്ക് കൊടുക്കണമെന്നും അല്ല പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് അർത്ഥം വ്യാഖ്യാനിച്ചേക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായോന്നറിയില്ല. അതല്ല ഇതിലെ ചർച്ച എന്നാണ് പറഞ്ഞതിന്റെ സാരം. അപ്പൊ ഭോഗങ്ങളാണ് രാജസ ലോഭം. രാജസ ലോഭം ഗൃഹത്തിൽ കുറയൊക്കെ ആവാം, ആധ്യാത്മികതയിലില്ല. ഭോഗങ്ങൾക്കായി അഭിവാഞ്ച ഉണ്ടെങ്കിൽ അത് തീർത്ത് കഴിഞ്ഞിട്ട് മതി. രാജസത്തിൻ്റെത് ഭോഗമാണ്, ഇന്ദ്രിയങ്ങളുടെ, മനസ്സിൻ്റെ, വിഷയങ്ങളുടെ ഒക്കെ ഭോഗം. ഭോഗത്തിൻ്റെ ആരംഭം തുടങ്ങുമ്പോൾ ഒരു നിമിഷം തിരിഞ്ഞു നിൽക്കണം, ഈ ഭോഗവൃത്തി എവിടെ നിന്നാണ് വന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കൂടെ ഇരിക്കാവുന്ന ഭാര്യ, 24 മണിക്കൂറും വേണമെങ്കിൽ കൂടെ ഇരിക്കാവുന്ന ഭർത്താവ്, ലോകത്ത് ആര് വന്ന് കണ്ടാലും പരാതി ഉണ്ടാവില്ലാത്തത് ഇതിൽ കെട്ടിപ്പിടിച്ച് കിടക്കാം, ഒന്നിച്ച് നടക്കാം, പൊതുവഴിയിൽ വെച്ചും ആലിംഗനം ചെയ്യാം, ചുംബിക്കാം, ബഹളം ചെയ്യാം, എല്ലാം ചെയ്യാം. ഇത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിട്ട്, ഇത്രയും ഭോഗ ലാലസമായി ജീവിച്ചിട്ട് ആസമത്തി ഒന്ന് ഒളിഞ്ഞു നോക്കണം. അപ്പോൾ ഭോഗത്തിൻ്റെ വൃത്തി പോകാത്തത് കൊണ്ടാണ്. ഭോഗത്തിൻ്റെ വൃത്തി പോയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആധ്യാത്മികതയിൽ ആദ്യം തുടരുത്. അന്തഃകരണം വിശുദ്ധമാകുന്നത് വരെ ഭോഗത്തിലൂടെ സഞ്ചരിക്കാൻ സ്വയം എടുത്തെറിയണം. മനസ്സിലായോ എന്നറിയില്ല. ലോകത്ത് എവിടെയാണെങ്കിലും ആദ്യം എനിക്ക് ഭോഗമാണ് വൃത്തിയിൽ കിടക്കുന്നതെങ്കിൽ അടിച്ച് പൊളിച്ച് ഭോഗം അനുഭവിക്കുക. ആരാണ് നിങ്ങളെ തടയുന്നത്? ഈ ലോകത്തെ എല്ലാ ജീവിയും അവനറിയാതെ അവൻ്റെ വാസന കൊണ്ട് ജനിക്കുന്നതും വാസനയ്ക്കനുസരിച്ച് സഞ്ചരിക്കുന്നതും വാസനയ്ക്കുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുമാണ്. അതിന് സമ്പാദിക്കുമൊന്നും വേണ്ട. എനിക്ക് ഈ ലോകത്ത് അനുഭവിക്കാനുള്ള സാധനങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടേ ഞാൻ വന്നിട്ടുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ല. ചോദിക്കണ്ട, എരക്കണ്ട, ഒന്നും വേണ്ട. എന്നാൽ ഞാൻ എന്തിനായി ജനിച്ചുവോ അതെല്ലാം ഇവിടെയുണ്ട്, എടുത്തുപയോഗിച്ചാൽ മതി. ഇത്ര ഗ്യാരണ്ടീഡാണ് ജന്മം. കയ്യിലിരിപ്പുകൊണ്ട് കഷ്ടപ്പെടുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്നെ തല്ലുവെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തരാനുള്ള പൈസ ഒരുത്തൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അവനോട് ചോദിക്കാൻ നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. മനസ്സിലായില്ലേ? നിങ്ങൾ വേറൊരുത്തവനോട്, നിങ്ങൾക്ക് തരികയില്ലാത്തവനോട് ചോദിക്കണം, അവൻ തന്നെ തരണം, അവനോട് മേടിക്കണം. ഈ നിർബന്ധമാണ് പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായില്ല. മറ്റവനറിയാം ഇന്നവൻ്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നതെന്ന്. അവൻ നടന്നിരുന്ന് ചോദിക്കും, തരാൻ പറയും. വേറെ ചിലർ കൊണ്ട കൊടുക്കും, ഇല്ല ഈ ജന്മത്തിൽ നിങ്ങളോട് മേടിക്കാൻ വിധിയില്ല, കൊണ്ടുപോകൊള്ളാൻ പറയും. നിങ്ങളുടെ ആണത്, അതെന്റെ അല്ല. എനിക്ക് പകരം വേറെ ആൾ വരും, കൊടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് ഞാൻ തന്നതാ, ഇതെനിക്ക് തന്നതല്ല. ഇവിടെ കൊടുത്തതാണ്, അത് ഇവിടുത്തേക്കുള്ളതാണ്, അതെനിക്കുള്ളതല്ല.
എൻ്റേതു മാത്രമേ എൻ്റെ പൂർവകർമ്മങ്ങൾ അനുസരിച്ചുള്ള എൻ്റേതു മാത്രമേ ഞാൻ എടുക്കൂ എൻ്റേതു മാത്രമേ ഞാൻ ഉപയോഗിക്കൂ എന്ന് തീരുമാനിക്കുന്നവൻ്റെ ലോഭമാണ് സാത്വികം. അവിടെ ആഗ്രഹങ്ങളില്ല, ആവശ്യങ്ങളില്ല. കേൾക്കാനെങ്കിലും ഞാനിവിടെയൊക്കെ ചോദിക്കുന്നത് കേൾക്കാനെങ്കിലും സുഖമുണ്ടോ, നടപ്പാക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം എനിക്കില്ല. എന്റെ വാക്കുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും അറിവും നിങ്ങൾ ഇതുവരെ പഠിച്ചതും വെച്ച് അതിനെ എതിർക്കുന്നതായിരുന്നിട്ട് കൂടി കേൾക്കാൻ സുഖമുണ്ടോ എന്നാണ് ചോദ്യം. ചോദ്യം മനസ്സിലായി? നിങ്ങൾ ഇതുവരെ പഠിച്ചത് വെച്ച് ഞാൻ ഈ പറഞ്ഞ സാധനം അതിന് പരമവിരുദ്ധമാണ്. അഗ്രി? ഞാൻ പറയുന്ന എല്ലാ കാര്യവും അങ്ങനെയാണ്. ലോകത്ത് മനുഷ്യരൊക്കെ സാധാരണയായി പഠിച്ചു വെച്ചതൊക്കെ പറയുകയാണെങ്കിൽ ഒരു രസമുണ്ട്. അവൻ പഠിച്ചതിനെല്ലാം വിരുദ്ധമായി പറയുന്ന ഒരുത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും കേൾക്കാനൊരു അതുകൊണ്ടാണല്ലോ ഞാൻ തല്ലുള്ളത്. അതുകൊണ്ടാണ് കടുത്ത എതിർപ്പ് നിങ്ങൾക്കുണ്ടായാലും കൈപൊങ്ങാത്തതാണ്. ടീച്ചറിനെ അടുക്കിരിക്കുമ്പോ ഒന്ന് നീട്ടി അടിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ റീസൺ കാണും. അപ്പൊ ആ രസമാണ് ഞാൻ. അപ്പൊ നല്ലപോലെ പഠിക്കുക, നല്ലപോലെ പഠിച്ചാ നിങ്ങൾ രക്ഷപ്പെടും. പഠിക്കാനുള്ള വഴിയാണ് ഞാനീ പറഞ്ഞത്. അപ്പൊ രാജസ ലോഭം ഓരോ നിമിഷവും നിങ്ങൾ നോക്കുക. താമസലോഭം നോക്കി എഗ്രി കളഞ്ഞു. രാജസലോഭം നോക്കുക, അത് ഭോഗങ്ങളാണ്. ഒരു ഇന്ദ്രിയം ഒന്നിനെ നോക്കുന്നുവെങ്കിൽ ഭോഗമാണ്. ആദ്യം ചോദിക്കണം, നോക്കുന്നത് അടുത്ത ജന്മത്തേക്കാണോ? വിധി നിഷേധങ്ങൾ കൊണ്ട് ഈ ജന്മം പറ്റൂല, അപ്പൊ അടുത്ത ജന്മത്തേക്കാണ്. എന്തിനാണ് ഈ അല്പകാലസ്ഥിതം ഇതേ പണിയൊക്കെ ചെയ്തിട്ട് ഒരു ജന്മത്തിലെ മുഴുവൻ സമയവും ദുഃഖിച്ചുകൊണ്ടിരിക്കുക, ആകെ 5 മിനിറ്റിൻ്റെ സുഖത്തിന് വേണ്ടി ഒരു ജന്മം എടുത്തു വരിക എന്ന് പറയുന്നത് എത്ര കഷ്ടമാണ്. അതിനേക്ക നല്ലത് ജ്ഞാനത്തിൽ അതിനെ നോക്കിയിട്ട് ആ ഭോഗവാസനയുള്ള ലോഭം ആദ്യം ഉച്ചാടനം ചെയ്യുക, ജ്ഞാനത്തിൽ കത്തിക്കുക. മിടുക്കൻ്റെ ക്രിയായോഗം അതാണ്. അവൻ അവിടെ ഇരുന്നു കൊണ്ട് നോക്കും. അവനെ ഒളിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ച് അന്ധകരണത്തിലെ ക്ലിഷ്ടവാസനയെ എടുത്ത് പുറത്തിട്ടിട്ട് തെളിഞ്ഞു നോക്കും. എന്നിട്ടെങ്കിൽ വിളിക്കും, നിങ്ങളുമായി ചേർന്നൊരു ബിസിനസ്, നിങ്ങളുമായി ചേർന്ന് ഒരു കുടുംബജീവിതം, നിങ്ങളുമായി ചേർന്നത് ഇതാണ് എൻ്റെ ഉള്ളിലൂടെ ഇപ്പോൾ കത്തിയത്. അതിന് കാരണം നിങ്ങളോ ഞാനോ? അതിന് കാരണം നിങ്ങളോ ഞാനോ? ഈ പ്രകൃതിയോ? ഏതാണ് എന്നെ പ്രേരിപ്പിച്ചത്? ഞാൻ പ്രേരിപ്പിച്ചില്ല. ശരി, പ്രേരിപ്പിക്കാതിരിക്കണ്ടേ, അയാളെ വിട്ടു. പ്രകൃതി പ്രേരിപ്പിച്ചുവോ? ഈ പ്രകൃതിയിലാണല്ലോ എല്ലാവരും ഓടുന്നത്, അവർക്ക് പ്രേരണയില്ല. അപ്പോൾ ഈ പ്രകൃതിയും ഞാനുമായുള്ള പ്രേരണയ്ക്ക് കാരണമെന്താണ്? എൻ്റെ പൂർവ്വവാസനയാണ്. അതിന് നേരെ പിടിച്ച് മുമ്പിലോട്ട് വെച്ചു. ഉള്ളിൽ നിന്ന് അറിവിൻ്റെ അഗ്നി ജ്വലിച്ചു, അതിലത് ചാമ്പലായി, ജന്മം സഫലമായി. അതുകൊണ്ട് വൃത്തികളും വാസനയും മഹാത്മാക്കൾക്ക് ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞേ, ഉണ്ടായാൽ അവരുടെ പണി ഇതാണ്. മനസ്സിലായോ എന്നറിയില്ല. അപഗ്രഥിച്ചാലെല്ലാം പൂർവ്വവാസനയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളിത് അപഗ്രഥിക്കാതെ ഒരു വാസനയുടെ പുറകെ പോകുക, അപ്പോഴത്തേക്ക് അടുത്ത വാസന കയറി വരിക, അതിൻ്റെ പരമ്പര അടുത്തത് കയറി വരിക, ഇങ്ങനെ പരമ്പരയെ വാസനയ്ക്കകത്തൂടെ ഓടുന്നതിനിടയിൽ നമ്മൾ മറന്നു പോവാണ്.
മനസ്സിലായില്ലേ? ഭർത്താവിന് കാപ്പി തിളപ്പിക്കുന്നു, കാപ്പി തിളപ്പിച്ച് പഞ്ചസാര ഇടാനായിട്ട് തുടങ്ങുമ്പോഴേക്ക് കൊച്ചു കരയുന്നു, കൊച്ചിനെടുത്ത് മുല കൊടുക്കുന്നു, മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ അപ്പുറത്ത് വെച്ചിരിക്കുന്ന പാല് തിളച്ചു പോകാൻ തുടങ്ങുന്നു, പാല് വാങ്ങി വെക്കുന്നു, അപ്പുറത്തേക്ക് സ്കൂളിൽ പോകാനുള്ളവൻ കിടന്ന് വെള്ളം വെക്കുന്നു, അവനുള്ള ചപ്പാത്തി കല്ലിലിട്ടിരിക്കുന്ന ഒരു ഭാഗം കരിയുന്നു, അല്പേ കരിഞ്ഞുള്ളൂ, സമാനം കൊടുക്കാവുന്ന വിധത്തിലാണ് കരി തട്ടിക്കളയുന്നു, മടിച്ചിടുന്നു, അപ്പുറത്തേക്ക് ഇപ്പുറത്ത് ഉള്ളി അരിയുന്നു. മനസ്സിലായില്ല? ഇതിനിടയിൽ എവിടെയാണ് ഇത് ചിന്തിക്കാനുള്ള നേരം? മനസ്സിലായില്ല? ഇത് എല്ലാവരും ആകപ്പാടെ 30-40 റൊട്ടി ഉണ്ടാക്കി അതിനാകപ്പാടെ ഒരു ഡാലും ഉണ്ടാക്കി വെച്ച് എല്ലാവനും നിരത്തി പിടിച്ച് ഇവിടെ ഒഴിച്ചാൽ കടലിൽ ചെല്ലുന്ന ഡാലും ഒഴിച്ചു കൊടുത്ത് നാല് ചപ്പാത്തിയും കൊടുത്ത് അത് തീറ്റി പഠിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ ഫ്രീ. മനസ്സിലായില്ല? ഇത് അപ്പനുണ്ടാക്കി, മകനുണ്ടാക്കി, മകൾക്കുണ്ടാക്കി, ഇതൊക്കെ കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏതോ ഒരാചാര്യനെ കണ്ടു, ആചാര്യനും വേണ്ടി ഉണ്ടാക്കി, അപ്പോൾ 15 കൂട്ടം വിഭവം വേണം, 30 കൂട്ടം വിഭവം ആചാര്യൻ്റെ കൂടെ ഉള്ളവർക്ക് വേണം, അതിനിടയ്ക്ക് പായസം വെക്കണം, ഇതിനിടയിൽ എവിടെ നാമം ജപിക്കാൻ? അപ്പോൾ വരുന്ന തട്ടിപ്പ്. ആചാര്യന്മാർ നാമം ജപിച്ച് രക്ഷപ്പെടും, കാരണം നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ടല്ലോ കഴിച്ചാൽ പോലെ. ചില ആളുകൾ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്, കാരണം കഷ്ടപ്പെട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് തേച്ചിട്ട് അവസാനം നന്ദി കേട്ട വാക്ക് പറയുന്നു. അത് ഞാൻ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുള്ള വിവരം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കുവോ? അവിടെയാണ് പഴയ അമ്മമാരിത് കഞ്ഞി വെക്കും. തിന്നാനും കുടിക്കാനും രമിക്കാനുമുള്ള സമയമാണ് കൂടുതൽ. നിങ്ങൾക്ക് ഒന്നിനും സമയമില്ല. സ്വാമിയെ കണ്ടപ്പോ പറഞ്ഞ പോലെയാണ്, അലക്കൊഴിഞ്ഞിട്ട് വേണ്ടേ തലയൊന്ന് ചരയ്ക്കാൻ, നേരം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ വിശാന്താടിയൊക്കെ വളർന്നു പോയെന്നാ പറഞ്ഞത്. ഇമാതിരി ക്ലിയറായെന്ന് വിചാരിക്കും. ഭോഗം പോകണമെങ്കിൽ, രാജസ ഭോഗം പോകണമെങ്കിൽ രാജസ ലോഭം പോകണം. പ്രകൃതി അനുകൂലം അല്ലാതൊരു വാസന വന്നാൽ അതിപ്പം വന്നതാണ്, അടുത്ത ജന്മത്തിൽ അതിനുള്ള പ്രകൃതി അനുകൂലവും. അതുവരെ ഇനിയൊരു ജന്മം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ടാക്കി എന്തിനേ ഇടകൂടും? ഇവിടെ വെച്ച് തന്നെ അവനെ ഒരല്പം അറിവ് കൊണ്ടങ്ങ് കളഞ്ഞാൽ എത്ര സുഖമായിട്ട് നടന്നു പോയി. ഭാരമെല്ലാം ചുമക്കണോ? ലെസ് ലഗേജ് മോർ കംഫർട്ട്. എത്ര ജന്മങ്ങളിൽ ഈ വാസനയുടെ ഭാരങ്ങൾ ചുമന്നു, എന്തെല്ലാം ഭാരമാണ് തുളയിലെ, എപ്പോഴെല്ലാമാണ് വിഷമിക്കുന്നത്. ചുമന്ന് കഴിഞ്ഞിട്ടും ഇനിയും വാസന ഉണ്ടാക്കി ഭാരം ചുമക്കുന്നതിനേക്കാൾ നമ്മ ഉള്ള ഭാരം ചുമന്ന് തീരട്ടെ എന്ന് വിചാരിച്ച് പുതിയ വാസന ഇല്ലാതിരിക്കുക. പൂർവവാസനകൾ ഉണ്ടായിക്കഴിഞ്ഞതാണ്, അത് വന്നു പോട്ടെ, പുതിയ വാസനകൾ വരുമ്പോൾ തടയാം, അതേ നിവൃത്തിയുള്ളൂ. പൂർവവാസനകൾ തടയണമെങ്കിൽ അതിന് പുരുഷാർത്ഥ സിദ്ധിയുള്ള ജ്ഞാനം വേണം. അവിടെ പ്രാരബ്ധങ്ങൾ വരെ തടയാം, അതിപ്പോൾ പഠിപ്പിക്കാനാവില്ല. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പോരെ അത് പഠിക്കുന്നു. മധുസൂദന സരസ്വതിയും യോഗവാസിഷ്ഠകാരനായ വാൽമീകിയും ഒക്കെ പുരുഷാർത്ഥ സിദ്ധിയെ അംഗീകരിച്ചവരാണ്. ഗീതാകാരനായ കൃഷ്ണൻ പുരുഷാർത്ഥത്തെ മാത്രം അംഗീകരിച്ചവനാണ്. അതിലേക്കൊക്കെ പോകുന്നത് പുരാണങ്ങളും രാമാദികളുടെ കഥകളുമൊക്കെ പുരുഷാർത്ഥത്തെയും പ്രാരബ്ധത്തെയും അംഗീകരിച്ചിട്ടുള്ളതാണ്. നമുക്കിതൊന്ന് കുടഞ്ഞ് ആദ്യം കളയാം, പതുക്കെ പോയാൽ പോരെ. ചില നേരത്തോർക്കും അങ്ങനെ പതുക്കെ ഒന്നും പോയാൽ പോരാ, കാരണം ഈ കാലമാടൻ ഇവന്റെ കൂടെ ജീവിക്കുന്നത് ഓർക്കുമ്പോ ഇപ്പം മോക്ഷം കിട്ടിയാൽ മതിയാവും എന്ന് തോന്നുന്നു. അങ്ങനെ പോകാൻ പറ്റുമോ? കാരണം അവനെയും നമ്മളെയും കൂടെ കൂട്ടിയണക്കുന്ന ഒരു സാധനമല്ലേ ഇടയ്ക്കിരിക്കുന്നത്, അതിന് സുഖം വരുമെന്ന് വിചാരിച്ചിട്ട് വേണ്ടേ പോവാൻ? അതിന്റെ ഒരെണ്ണമല്ലേ ഉണ്ടായി ഇപ്പം മടി കിടക്കുന്നത്,
അതിനെ ഒന്ന് സുഖമായിട്ടിരുത്തിയിട്ട് വേണ്ട പോവാൻ. ഇസ് നോട്ട്, അത് ഓർക്കുമ്പോൾ പോകണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ശിവന്റെ മോന്ത കാണുമ്പോൾ പോകണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാല് ശരിയല്ല, ശരിയല്ലെന്ന്, ശരിയല്ലെന്ന് ശരിയല്ലെന്നില്ല. അപ്പൊ അവസാനത്തതാണ് സാത്വികലോഭം. സാത്വികലോഭത്തിൻ്റെത് ചിത്തശുദ്ധിയാണ്, കൊണ്ട് കളയരുത്. ക്ലിഷ്ടവൃത്തിയെങ്കിലും ചിത്തശുദ്ധിയുണ്ടോ? അത് പുണ്യത്തിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് അതിനെ ചിത്തശുദ്ധി അല്ലെങ്കിൽ പുണ്യം എന്ന് തന്നെ വിളിക്കാം. എന്നാലും അതിന് കുറച്ച് ദോഷങ്ങളുണ്ട്. സാത്വിക ലോഭത്തിനും ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഫലം ക്ലേശമാണ്. ആ ഫലം ക്ലേശമാണ്. അതുകൊണ്ട് വൃത്തികള്, അക്ലിഷ്ടങ്ങള്, ക്ലിഷ്ടങ്ങള് എന്നുള്ളതിൽ ക്ലിഷ്ടം ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് ക്ലാസ്സിലായിട്ട് ക്ലിഷ്ടവൃത്തികളെ കണ്ടു, ഉദാഹരണ സഹിതം കണ്ടു. ഉദാഹരണത്തിലാണ് കള്ളന്റെ ലോഭം, വ്യാപാരിയുടെ ലോഭം, സന്ത് മഹാത്മാക്കളുടെ ലോഭം, അതൊക്കെ നമ്മൾ കണ്ടു. ഇനി അക്ലിഷ്ടവൃത്തികൾ നോക്കാം. നമ്മളിൽ വരുന്ന അക്ലിഷ്ടങ്ങളായ വൃത്തികൾ, അക്ലിഷ്ടം എന്ന് എന്തിനെ പറയുന്നു? ശാസ്ത്രം എന്തിനെയാണ് അക്ലിഷ്ടം എന്ന് പറയുന്നത്? അതിന് വല്ല പ്രമാണമുണ്ടോ? ഖ്യാതിമൂല ഗുണാകാര ഗുണാധികാര നിരോധിന്യോ അക്ലിഷ്ടാഹ എന്നാണ് വ്യാസൻ. ഖ്യാതിമൂല എഴുതിയെടുക്കുമ്പോൾ തെറ്റില്ലാതെ എഴുതണം, ഞാൻ പറയുമ്പോൾ തെറ്റ് ചിലപ്പോൾ പറ്റും. ഖ്യാതിമൂല ഗുണാധികാര നിരോധിന്യോ അക്ലിഷ്ടാഹ. ഇവിടെ രണ്ട് കാര്യമാണ്, അധികാരം, ഗുണാധികാരം, വിവേകഖ്യാതി. അത് നല്ലപോലെ പഠിക്കണം ഈ സാധനം. ഇത്തരം ടെക്നിക്കൽ ടേമുകൾ പഠിക്കാതെ ഇങ്ങോട്ട് കയറാനാവില്ല. ഇത്തരം ടെക്നിക്കൽ ടേമുകളോ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആചാര്യന്മാർ അവർ കണ്ടെത്തി കൊടുത്തിരിക്കുന്ന ടെക്നിക്കൽ ടേമുകൾ ഒഴിവാക്കി ആധ്യാത്മികത എളുപ്പത്തിൽ കിട്ടുന്നതാണ് ജനം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോന്നത്? പഠിക്കാൻ വലിയ കഴിവൊന്നും ഇല്ലാത്ത ഒരുത്തനെ എങ്ങനെയെങ്കിലും കൊണ്ട് അധ്യാപകർ പരീക്ഷ എഴുതി. ഇപ്പം അങ്ങനെയാണല്ലോ അല്ലേ? ഇപ്പം പിള്ളേരല്ല പരീക്ഷ എഴുതുന്ന, അധ്യാപകരാണ് പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് ചാൻസലർ രാജിവെക്കാൻ പോയി, വൈസ് ചാൻസലർ രാജിവെക്കാൻ പോവുക. കാരണം കേരളത്തിനൊരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പം അദ്ദേഹം ഇരുന്ന് ആലോചിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു വർഷം 10,000 പേരിറങ്ങും അല്ലേ? 5,000 ഉള്ളോ? പത്ത് 2,000 പേരിറങ്ങും. ആ 10,000-2,000 പേര് കേരളത്തിൽ നിന്ന് ഡോക്ടർമാരായിട്ടാണ്. റഷ്യയിൽ നിന്നും കേരളത്തിന് വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ കേരളത്തിൽ 10,000-15,000 പേരുണ്ട്. അങ്ങനെ ഒരു വർഷം ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി എല്ലാം കൂടെ കൂടി 1,5,000,000 പേർ ഇറങ്ങുമെന്ന് തോന്നുന്നു. ഇസ് ഇറ്റ് റൈറ്റ്? ഇങ്ങനെ ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഇതിന് ക്വാളിറ്റി വേണ്ടേ? അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു രാവിലെ 10 മണിക്ക് പരീക്ഷയ്ക്ക് 8 മണിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മെയിൽ ചെയ്താണ്. എല്ലാ കുട്ടികളും എഴുതുന്ന ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ മതി, കേരളത്തിൽ എഴുതും. മാനേജ്മെൻ്റ് സമരം ചെയ്തു, ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ പറ്റില്ല.
സിലബസ് ഒന്നാണെങ്കിൽ പിന്നെ ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ എന്താ കുഴപ്പം എന്നായി അദ്ദേഹം. പറ്റില്ല, ഞങ്ങളുടെ പിള്ളേരെ ജയിപ്പിക്കാം, അത് നിങ്ങളെന്തായാലും വേണ്ടില്ല. ഞങ്ങൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും കൂടുമ്പോൾ ഞങ്ങൾക്കായിരിക്കണം റാങ്ക്, ഞങ്ങൾക്ക് ഇത്ര സെനറ്റ് മെമ്പേഴ്സ്. യൂണിവേഴ്സിറ്റിയുടെ നിയമമൊന്നും നിങ്ങൾ അങ്ങനെ മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾക്ക് പിള്ളേരെ വേണ്ടതാണ്, ഞങ്ങളിപ്പോൾ പിളിച്ചിട്ടുകൊണ്ടാണ് പിള്ളേരെ എടുക്കുന്നത്. അവസാനം എന്നാലോ പോട്ടെ, ഇത് ചോദ്യ പേപ്പർ ഒന്നാകുക, രാവിലെ ചോദ്യം കൊടുക്കുകയുള്ളൂ, അതും പറ്റില്ല. രണ്ടു ദിവസം മുമ്പ് ചോദ്യം തരണം. ഞങ്ങൾ അധ്യാപകർ പരീക്ഷ എഴുതണമെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്യണം. മനസ്സിലായില്ല? ഞങ്ങൾ അധ്യാപകരെ പരീക്ഷ എഴുതുന്ന ചില കുട്ടികളെ ഫോറിനിൽ നിന്നൊക്കെയാണ് വരുത്തിയിരിക്കുന്നത്. അവൻ ഡോക്ടറായേ പറ്റുള്ളൂ, കാശ് അതുപോലെ വാങ്ങിച്ചതാ. മനസ്സിലായില്ല? അവൻ പഠിച്ചോ പഠിച്ചില്ലയോ എന്ന് പ്രശ്നമൊന്നുമല്ല, കാരണം ഇവിടെ ആയിരക്കണക്കിന് ആളുകളുടെ കിഡ്നി കിടക്കുക, 10,000 ആളുകളുടെ ഹൃദയം കിടക്കുക, അതൊക്കെ നല്ല ഒന്നാം തരം വിൽപ്പന ചരക്കുക, ഒന്നാം തരം മാർക്കറ്റാണ്. ആ സാധനം കണ്ടിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് എന്തിനാ പോകുന്നത്? 2 കോടി രൂപയാണ് ഒരു ഭക്ഷണത്തിന്. അപ്പം ഈ സാധനം എടുത്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വയസ്സാണ് ഇതും കൊണ്ട് എന്ത് നടക്കാനാണ്? അതുകൊണ്ട് ഞങ്ങളാകെ ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി, നിങ്ങൾ 2 ദിവസം മുമ്പേ 2 ആഴ്ച മുമ്പേ ക്വസ്റ്റ്യൻ പേപ്പർ തരും, ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് ഞങ്ങളുടെ പിള്ളേർക്ക് വേണ്ടി പരീക്ഷ ചെയ്ത്. പറഞ്ഞാൽ മനസ്സിലായതെന്നറിയില്ല. ഈ രീതിയിലൊരു ആധ്യാത്മികതയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങോട്ട് ഇല്ലുക, കുണ്ടലിനി വിദിൻ 3 സെക്കൻഡ്സ്. അങ്ങനെയൊന്നും ഈ സാമാനം ഉണരുകയല്ല. ഇത് മറ്റു സാധനങ്ങൾ പോലല്ല, ഇതിൻ്റെ അകത്ത് ഇടയ്ക്കും പെങ്കളയ്ക്കകത്തും അകത്ത് കയറണമെങ്കിൽ ചിത്തശുദ്ധി അങ്ങേയറ്റം വേണം. അതിന് ഉദാഹരണ മറ്റത് പറഞ്ഞത്, അത് പറയാനല്ല ഇത് പറഞ്ഞത്. ഇത് വന്നപ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകുന്ന ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ആധ്യാത്മികത എളുപ്പത്തിൽ കിട്ടണം. ഇത് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്ന പോലെ ഇതിനകത്ത് ഒരുപാട് ടെക്നിക്കൽ ടേംസുണ്ട്. പഠിച്ച് മനസ്സിലായാലും പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല. സാധനം എന്താണെന്നറിയാം പഠിച്ചവന്, പക്ഷേ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ വാക്ക് കിട്ടുകയില്ല. അത്ര സങ്കീർണമായ ശാസ്ത്രമായി പോകുന്നതാണ്. അതുകൊണ്ട് അതിനകത്ത് 2 പദങ്ങളുണ്ട്, ആ പദങ്ങൾ അറിയണം മുന്നോട്ട് പോകണമെങ്കിൽ. ഏതൊക്കെയാ? ഗുണാധികാര വിവേകഖ്യാതി. ആ 2 എണ്ണം പഠിച്ചാൽ നമുക്ക് കാര്യമായി അത് മനസ്സിലാവും. ഏതിൻ്റെ മൂലം വിവേകഖ്യാതിയാകുന്നു? അപ്പം വിവേകഖ്യാതി കാരണവും ഏതിൻ്റെ ഫലം ഗുണാധികാരവുമാകുന്നു. ഗുണാധികാരം ഫലമാണ്, അതുണ്ടാകുമ്പോൾ സംസാര ഉപരതി ഉണ്ടാവും. നോക്കിയിരിക്കുമ്പോൾ ഈ സംസാരം ഉപരമിക്കും. പഠിക്കൽ ഒരാള് 50,000 രൂപയുടെ ഒരു സാരി 5,000 രൂപയ്ക്ക് വിൽക്കുക, എൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ചാടി ഓടുവരണമായില്ല. കാരണം എനിക്ക് പരിചയമുള്ള ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ, അതെനിക്ക് വാങ്ങിക്കില്ല തന്നെ, ഞാൻ ഉടുത്തില്ല എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ പ്രശംസിക്കും. സ്വാമി എത്ര കരുണാമയനാണ്, അത്രയും ലാഭം കിട്ടിയപ്പോൾ കണ്ടില്ലേ, ഒരു പെൺകുട്ടിയെ ഓർത്തില്ലേ, അതിന് വാങ്ങിച്ചു കൊടുത്തില്ലേ എന്നെൻ്റെ ഭക്തന്മാർ പ്രശംസിക്കും. മനസ്സിലായില്ല? അപ്പോൾ എൻ്റെ സംസാരം അവിടെ ഉപരമിച്ചില്ല. ഞാൻ ആർക്കെങ്കിലും കൊടുക്കേണ്ടതാണെങ്കിൽ അതവിടുന്ന് നടന്നു വരുമെന്നും അതിന് ഞാൻ ക്ലേശിക്കണ്ടെന്നും വില വേണ്ടെന്നും ഒക്കെ എൻ്റെ ഉള്ളിൽ തോന്നുകയില്ല. എൻ്റെ സംസാരം സജീവമാണ്. പറഞ്ഞാൽ മനസ്സിലായി? ഇതുപോലെ നിങ്ങളുടെ സംസാരം പല കാര്യങ്ങളിലും സജീവമാണ്. സംസാര ഉപരാമമാണ് ഗുണാധികാരം. ക്ലിയർ ആകുന്നുണ്ടോ? ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ. എണ്ണം കുറയുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ ആൾ എണ്ണം കുറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഞാനിത് സാങ്കേതിക പദത്തിലൂടെ മാത്രമാകുന്നത്. അതായത് സംസാരം ഇല്ലാതാവുക. സംസാരം മീൻസ് വേൾഡ്. വേൾഡിലി ആയ എന്നിൽ നിന്ന് എൻ്റെ വേൾഡ് നഷ്ടപ്പെടുക. ലോകത്ത് ഞാനിരിക്കുകയല്ല, എന്നിൽ ലോകം ഇരിക്കുകയാണ് ആദ്യം ചെയ്തത്. എന്നിൽ ഉണ്ടായ ലോകം ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ കയറിയിരിക്കുകയാണ്.
അതുകൊണ്ട് ഞാനിരിക്കുന്ന ലോകമെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. അനേകം അനേകം ജന്മങ്ങളിൽ ഞാൻ ഉണ്ടാക്കിയ ലോകങ്ങളാണ്, അതിലെല്ലാം ഞാൻ കയറിയിരിക്കും. ആ ലോകം വേറൊരാൾക്ക് ഉപരമിപ്പിക്കാൻ പറ്റില്ല, അതെനിക്ക് മാത്രമേ ഉപരമിപ്പിക്കാൻ പറ്റുള്ളൂ. സംസാര ഉപരമം സ്വന്തം കർത്തവ്യമാണ്. അതെങ്ങനെ ഉപരമിപ്പിക്കുമെന്ന് ആചാര്യന്മാർ അതിൻ്റെ ശാസ്ത്രം പറഞ്ഞു തരും, അല്ലാതെ അവരിങ്ങനെ ഉള്ളിയെടുക്കുന്നുമില്ല. നിങ്ങളുടെ സംസാരം അത് ശമിപ്പിക്കുക, അതിനെ ഇല്ലാതാക്കുക. ശമിപ്പിക്കുക എന്നുള്ളതാണ് കേൾക്കാൻ സുഖം. ഇല്ലാതാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബോധം കിട്ടുമോ, മനസ്സിലായില്ല. അതിനാണ് ശമിപ്പിക്കുക എന്നൊരു പദം പറഞ്ഞിട്ട് പതുക്കെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത്. രണ്ടും അർത്ഥം ഒന്ന് തന്നെ, മനസ്സിലായില്ലേ. ഭാര്യ ഇപ്പം എൻ്റെ സംസാരമാണെങ്കിൽ അവളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല. ആ ബന്ധം ശമിച്ച് ശമിച്ച് വരിക, അപ്പോൾ രണ്ടുപേർക്കും സ്വാതന്ത്ര്യം ഉണ്ടാവും. എവിടെ സംസാരം ഉപരമിക്കുന്നുവോ അപ്പോൾ വിഷയത്തിനും വിഷയിക്കുമിടയിൽ സ്വാതന്ത്ര്യമുണ്ടാവും. എപ്പോൾ വിഷയവിഷയികൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകുന്നു, ആനന്ദമുണ്ടാവും. എപ്പോൾ സംസാരം ഘനീഭവിക്കുന്നു അപ്പോഴെല്ലാം സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു, ഭയമുണ്ടാകുന്നു, ഉത്കണ്ഠകളുണ്ടാകുന്നു, ദുഃഖം നിരന്തരമാകുന്നു. മനസ്സിലായില്ല. ഇവിടെ വന്നിരുന്ന് ക്ലാസ് കേൾക്കുക, ഭാര്യ ഇവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കുക, ഇയാളിപ്പോൾ ക്ലാസ്സും കേട്ട് ആകെ വേദാന്തിയായി മാറുകയാണ്. നാളെ ഇയാളെ കൊണ്ട് എന്താണ് പ്രയോണ്ടാകുന്നത്? പിള്ളേരെ നോക്കുമോ? ഇയാൾ ശമ്പളം മേടിച്ച് കാജ് ഇവിടെ കൊണ്ടെത്തരുമോ? വേറെ ഉള്ളവർക്കും കൊടുക്കുമോ? ഇനി ഇയാൾ കാവ്യം ചുറ്റി നടക്കുമോ? അവരിലെ സംസാരം ഘനീഭവിക്കാൻ തുടങ്ങും. നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധം ഏറ്റവും മാന്യമാകുന്ന സ്വാതന്ത്ര്യമാകുന്ന ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾ അവരുമായുള്ള ഔപചാരിക ബന്ധമേ ഉള്ളൂ എന്ന്, അവരും അവർക്ക് നിങ്ങളോടുള്ളത് ഔപചാരികമാണ് എന്ന് അവരും തിരിച്ചറിയുമ്പോൾ വ്യക്തിക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യവും സഹായവുമാണ് ഉത്തമ ഗാർഹസ്ഥ്യം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് വേണമായിരുന്നു ഈ പണിക്കൊക്കെ പോവാൻ. അറിഞ്ഞു കഴിഞ്ഞാലോ? അത് ഞാൻ പറഞ്ഞില്ല, നിങ്ങളാ പറഞ്ഞ. അതിൻ്റെ ആ എന്താ അതിന് പറയുന്നത്, എൻ്റെ ആ എസെൻസ് അത് കിട്ടിയാ കിട്ടി. അത് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ ഈ സാങ്കേതിക ശബ്ദങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അവിടെയാണ് അതിന് പകരം വെക്കാൻ വാക്കുകളില്ല. സംസ്കൃതത്തിന് പകരം വെക്കാൻ ഒരു വാക്കുമില്ല. അവിടെ നമുക്കറിയില്ല, ഭാഷാന്തരമില്ല. അതുകൊണ്ടാണ് ഗുണാധികാര. ഗുണാധികാരവും സംസാര ഉപമ ഉപരതിയുമാകുന്നു. അതുകൊണ്ട് യദോവാ ഇമാനി ഭൂതാനി ജായന്തി. ഈ ഭൂതങ്ങൾ എവിടെ നിന്നുണ്ടായ? പരമേശ്വരനിൽ നിന്ന്. ഇപ്പൊ ജഗത്തിന്റെ കർത്താവ് ആരാണ്? പരമേശ്വരൻ. ഇത് പ്രമാണമോ വിപര്യയമോ? വസുതി വചനം യദോ വാ ഇമാനി ഭൂതാനി ജായന്തി. ശ്രുതിവചനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജഗത്തിൻ്റെ കർത്താവ് പരമേശ്വരനാണ്. ഭർത്താവും ഹർത്താവും പരമേശ്വരനാകുന്നു. മനസ്സിലായില്ല. ഇതുണ്ടാക്കിയവൻ പരമേശ്വരൻ,
ഭരിക്കുന്ന നിലനിർത്തുന്നവൻ പരമേശ്വരൻ, തന്നിലേക്ക് സംഹരിക്കുന്നവൻ പരമേശ്വരൻ, മൂന്നും പരമേശ്വരൻ. അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇത് പ്രമാണമാണോ വിപര്യയമാണോ? നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നേ? മറന്നുപോയി. എന്താ പഠിക്കാൻ പോകുന്നേ? അവിടെയൊക്കെ കുഴപ്പം. അക്ലിഷ്ടവൃത്തി, അക്ലിഷ്ടവൃത്തികൾ പ്രമാണ വിപര്യയ വികൽപ്പ നിദ്ര സ്മൃതികളിൽ ചേർത്ത് പഠിക്കാൻ പോവുകയാണ്. ക്ലിഷ്ടവൃത്തികൾ നേരത്തെ പഠിച്ചു, മനസ്സിലായില്ല, അതുകൊണ്ട് വിട്ടുപോകരുത്. ക്ലാസ്സിൽ ഓരോ നിമിഷവും ഓർക്കണം, പരീക്ഷയില്ല, അതുകൊണ്ട് അതിനുവേണ്ടി പഠിക്കുകയില്ല. മാർക്കില്ല, ഗ്രേഡിംഗ് ഇല്ല, അതുകൊണ്ട് പഠിക്കുമ്പോൾ നന്നായിട്ട് പഠിച്ചോണം. മനസ്സിലായില്ലെങ്കിൽ പഠിപ്പിക്കുന്നവൻ തപസ് പോരാത്തവനാണെന്ന് വിചാരിച്ചോണം, എന്നാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാൻ പറ്റുള്ളൂ. പഠിച്ചെങ്കിൽ അത് നിങ്ങളുടെ പുണ്യം കൊണ്ടാണെന്ന് വിചാരിച്ചോണം, അതിൽ വിഷമമൊന്നും വേണ്ട. കാരണം അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാനും ആവില്ല. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് എളുപ്പമുള്ള വഴി പറഞ്ഞു തന്നായി. മനസ്സിലായോ എന്നറിയില്ല. കാരണം എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുന്ന വഴി ഞാനായിട്ട് അടയ്ക്കുന്നില്ല. അതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എൻ്റെ അടുക്ക് വന്നിട്ടെങ്കിൽ നിങ്ങളൊന്ന് തീരുമാനിച്ചുകൊണ്ടാൽ മതി. എൻ്റെ പാരമ്പര്യം തപ്പിടിക്കരുത്, എനിക്ക് പോരായ്മ ഉണ്ടെന്ന് വിചാരിച്ചു. പഠിച്ച് കിട്ടിയാൽ അത് നിങ്ങളുടെ പൂർവ്വ പുണ്യം കൊണ്ടാണെന്ന് വിചാരിച്ചോളൂ. അപ്പോ ഇത് പ്രമാണമോ വിപര്യയമോ? ശ്രുതിജന്യമാക കൊണ്ട് പ്രമാണം. ശ്രുതിയാണ് ഏറ്റവും പ്രമാണം. ശ്രുതിയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഖ്യാതി മൂലമാണ്. ശ്രുതിജന്യം പ്രമാണമാണെന്ന് തോന്നുന്നത് ഖ്യാതി മൂലമാണ്. എന്താണ് ഖ്യാതി മൂലം? വിവേകമുള്ളവന് മാത്രമേ ശ്രുതി പ്രമാണാവൂ. അതുകൊണ്ടാണ് വേദം എല്ലാവരും വായിക്കരുതെന്ന് പറഞ്ഞത്, മനസ്സിലായില്ല. വിവേകമില്ലാത്തവൻ വായിച്ചാൽ അത് വ്യാഖ്യാനിച്ച് വഷളാക്കും. സഭ ബൈബിൾ എല്ലാവരും വായിക്കരുത്, എല്ലാവരും പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാൻ കാരണം? അത് സൗദമാണ്, അത് വ്യാഖ്യാനിച്ച് വഷളാക്കും. അതിൻ്റെ സാങ്കേതിക ശബ്ദങ്ങൾ അറിയുന്നവൻ മാത്രമേ അത് വ്യാഖ്യാനിക്കാവൂ. അന്വയ വ്യതിരേകങ്ങളും സമന്വയ തന്ത്രങ്ങളും അറിയുന്നവരല്ലാതെ അത് വ്യാഖ്യാനിക്കുകയോ പഠിക്കുകയോ ചെയ്യുമ്പോൾ നാശമുണ്ടാക്കും. ഇതതിന് മാത്രമല്ല, ഊർജതന്ത്രം എന്ന് പറഞ്ഞ് നോവല് വായിക്കുന്ന പോലെ വായിക്കാനാവില്ല, പറ്റുമോ? കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് വായിച്ചൊരു പരീക്ഷ എഴുതാൻ പ്രയാസമില്ല, ഉണ്ടോ? ആറ്റമിക് ഫിസിക്സ് ജെ ബി രാജത്തിൻ്റെ പുസ്തകം എടുത്തു വെച്ചിട്ട് ഓടയിൽ നിന്ന് വായിക്കുന്ന ലാഘവത്തോടെ വായിച്ചിട്ട് ചോദ്യോത്തരം എഴുതാൻ പറ്റില്ല, പറ്റുമോ? പറ്റില്ല, മനസ്സിലാവില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം അതിൻ്റെ വിവേകഖ്യാതി, നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ലാഘവത്തോടെയും കൈകാര്യം ചെയ്യാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ കാര്യം വേണം. കാരണം അത് പഠിക്കാൻ ശരാശരി ബുദ്ധിമതി, പ്രതിഭ മതി, ഇതിനതും പോരാ, ഇതിന് തപസ് വേണം. കാരണം തപസ്സിലേ ഈ അറിവുണ്ടാവും. അപ്പോൾ വിവേകഖ്യാതി മൂലമാണ്. വിവേകമുണ്ടായപ്പോൾ ശ്രുതി ശ്രവണം കൊണ്ട് പ്രവൃത്തി ഉണ്ടായി. അവിടെയാണ് ആചാര്യൻ വിളിച്ചു, ശിഷ്യൻ അവിടെ ചെന്നു ഇരുന്നു. തത്വമസി മഹാവാക്യം ഉപദേശിച്ചു. തത്പദത്തിൻ്റെയും തൊമ്പദത്തിൻ്റെയും അസിപദത്തിൻ്റെയും ശ്രവണത്തിൽ നിന്ന്
അതിൻ്റെ ലക്ഷ്യാർത്ഥങ്ങൾ കൃത്യമായി തലയിൽ പതിയുന്നത് തപസ്സും വിവേകവും കൈവരുമ്പോഴാണ്. അതുകൊണ്ട് ആചാര്യൻ്റെ തള്ളവിരലയിൽ ഒരു ചരടും കെട്ടി, ശിഷ്യൻ്റെ തള്ളവിരലയിൽ ഒരു ചരടും കെട്ടി, തലയിൽക്കൂടൊരു മുണ്ടുമിട്ട് ആ തത്വമസി എഴുന്നേറ്റ് പോകും. ഇനി ഇനി നീ ആധ്യാത്മിയായി എന്ന് പറഞ്ഞാലാവില്ല. പറഞ്ഞ് മനസ്സിലായില്ല. നേരത്തെ ഇരുത്തി, മന്ത്രദീക്ഷയും കൊടുത്തു. ഗബുജി ഗബുജി ഗോ, ഇതാണ് മന്ത്രം. അങ്ങനെയൊന്നും ഈ സാധനം കിട്ടില്ല. ഞങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്? ഞാനൊരു 1.5 ലക്ഷം പേർക്ക് കൊടുക്കും. 1 ലക്ഷം രൂപയാണ് ഒരാളോട് വാങ്ങിക്കുന്നത്. ഒരു മാസം വരുമാനം ഉണ്ടാകണമെങ്കിൽ മന്ത്രദീക്ഷ കൊണ്ടല്ലാതെ ഒരു പണിയില്ലെന്ന് എനിക്കറിയാം. ഞാൻ കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ളിടത്തൊന്നും ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ഭേദമാണ്. ഞാൻ എൻ്റെ മന്ത്രദീക്ഷാരീതിയാണ് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ദീക്ഷ മേടിക്കാൻ ഈ ആളുകൾ തള്ളുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ദീക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യം പഠിക്കേണ്ടത് ഇതാണ്, വിവേക ഖ്യാതി. പതഞ്ജലി ഇത് വളരെ ഉറപ്പിച്ചാണ് പറയുന്നത്. അതുണ്ടാകുമ്പോൾ ശ്രുതിയുടെ പ്രമാണം ഇങ്ങനെ തെളിഞ്ഞു വരും. അതിൻ്റെ ശ്രവണം, മനനം, നിധിധ്യാസനം എന്നിവയുടെ ഫലമാണ് ഗുണാധികാരവും തത്വസാക്ഷാത്കാരവും. ഗുണാധികാര നിരോധനം, അങ്ങനെയല്ലായിരുന്നോ പറഞ്ഞത്? ഗുണാധികാര നിരോധ എന്നാണ് പറഞ്ഞതെന്നാ എനിക്ക് തോന്നുന്നത്. ആണോ? ആ, നമ്മുടെ ഗുണ അനുസരിച്ചുള്ള അധികാരങ്ങളെ വിവേകമാണ് നിരോധിക്കുന്നത്. സാത്വികം, രാജസം, താമസം എന്നീ ഗുണത്തിനനുസരിച്ച് ഓരോന്നിലേക്ക് പോകുമ്പോൾ ഉള്ളിലിരിക്കുന്ന വിവേകഖ്യാതി അരുതെന്ന് അകത്തിരുന്ന് പറയും. അകത്തിരിക്കുന്നവൻ്റെ ശബ്ദം കേൾക്കും. ഇങ്ങനെ ഒരുത്തൻ എഴുതിയിട്ടുണ്ട്, അകമേ നിലകൊണ്ട് അതാതു ചുവടുകൾ ആമരുതെന്നു തിരിച്ചടിയന് കട്ടിത്തരുവോൻ അവിടുന്ന് അന്യർ ധരിക്കാം. മനസ്സിലല്ലേ? സ്വാമി എഴുന്നേറ്റു, നല്ല ലഡു, മോഹം വന്നു. സ്വാമി ഇവിടുന്ന് എഴുന്നേറ്റു, പതുക്കെ ലഡുവിൻ്റെ അടുക്കലേക്ക് നീങ്ങി, ലഡു തിന്നണം. പാളുകളൊക്കെ നോക്കുന്നു, സ്വാമി എങ്ങനെയാണ് ഈ ലഡുവിനോട് പെരുമാറുന്നത്. നടന്നു നീങ്ങി. അപ്പോൾ അകത്തുനിന്ന് വിവേകഖ്യാതി പറഞ്ഞു, തത്വമസി, പഠിച്ചതല്ലേ നീ? നീയല്ലേ ആത്മാവ്? ആത്മന്യേവ ആത്മനാതുഷ്ടനായിരിക്കുന്ന നീ ആത്മാവിൽ തുഷ്ടനായിരിക്കുമ്പോൾ ലഡുവിൽ തുഷ്ടിയില്ലെന്നും വിഷയങ്ങൾ തുഷ്ടമല്ലെന്നും പഠിച്ച നീ ഏതാണ്ടൊരു ചെറിയ അപ്പൊ ഇനി പോവുകയില്ല. അത് പറയാറായിട്ടില്ലല്ലേ. അപ്പൊ തത്വ സാക്ഷാത്കാരവും ഗുണാധികാര നിരോധവുമാണ്. ഭഗവാനെ ജഗത്കർത്താവെന്നും മറ്റും അറിയുന്നത് രാഗാദി മൂലമല്ല. ഈശ്വരനെ ജഗത്തിന്റെ കർത്താവായി അറിയുന്നത് രാഗദ്വേഷങ്ങൾ കൊണ്ടല്ല, വിവേകഖ്യാതി കൊണ്ടാണ്. എന്നാലും ഫലത്തിൽ, രാഗാദി കൊണ്ടറിഞ്ഞാലും ഫലത്തിൽ ഭഗവത് അനുരാഗമുണ്ടാവും. അതുകൊണ്ട് ഭക്തന് ആ വഴി പോകാം, പക്ഷെ അത് വളരെ കാലമെടുക്കും. അതാകട്ടെ, രാഗമല്ല കാരണം. രാഗം അനിത്യവിഷയേച്ഛയാണ്. രാഗനിർവചനം അതാണ്, അനിത്യ വിഷയേച്ഛ രാഗം. ഭഗവാനോടുള്ള രാഗം ഭഗവാൻ നിത്യമാണ്, അനിത്യമല്ല. നിത്യമായതിൽ രാഗം എന്ന് പറയില്ല.
ഭക്തി എന്നേ പറയൂ. അതുകൊണ്ടാണ് അനിത്യ വിഷയങ്ങൾക്ക് പകരം ഭഗവാനെ വെച്ച് ഗോപാംഗനമാർ കളിച്ചത്. ഭർത്താവ് അനിത്യമാണ്, മക്കൾ അനിത്യമാണ്, പശുക്കൾ അനിത്യമാണ്, വീട് അനിത്യമാണ്. അനിത്യമായതിനോട് രാഗമുണ്ടായിരുന്ന ഗോപാംഗനമാർ അനിത്യമായതിൽ വരുന്ന രാഗം വെടിയുമ്പോൾ മാത്രമാണ് രാഗമെന്ന് തോന്നുന്ന ഭഗവത് അനുരാഗമുണ്ടാകുന്നത്. രസോ വൈസ ഭാഗവതകാരനാണ് ലോകം കണ്ടതിൽ ഏറ്റവും ഭംഗിയായി ഈ സാധനത്തിനെ മാറ്റിമറിച്ചിരിക്കുന്നത്. വല്ലാത്ത ട്വിസ്റ്റാണ്, ആ ട്വിസ്റ്റാണ് അതിൻ്റെ ഗിസ്റ്റ്. അത് മനസ്സിലായില്ലെങ്കിൽ ഭാഗവതം തുടരുത്. വല്ലാത്ത ട്വിസ്റ്റാണത്. ഗോപികാ ഭക്തിയുടെ അത്യന്ത ഭാസുരങ്ങളായ ലോകങ്ങൾ അനിത്യത്തിൽ നിന്ന് നിത്യത്തിലേക്കുള്ള കടന്നു കയറ്റമാണ്. അതുകൊണ്ടാണ് ഭാഗവതകാരന്റെ വാക്കുകൾ, നഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മത. അത് നിത്യമാണ്, വെറുതെ ഇറങ്ങിപ്പോവുക മാത്രമല്ല, ഇങ്ങനെ പറഞ്ഞു കാണാതെ വന്നപ്പോ. അത് വിവേകഖ്യാതിയിലാണ്. ഭക്തി അതിൻ്റെ ഏറ്റവും പ്രചണ്ഡമായ മേഖലകളിലെത്തുമ്പോഴാണ്. അതുകൊണ്ട് നിത്യവിഷയം ഭഗവാൻ മാത്രം, ബാക്കിയെല്ലാം അനിത്യം. അനിത്യ വിഷയങ്ങളിലുള്ള ഇച്ഛയാണ് രാഗം, രാഗാദികളാണ് രോഗം. എവിടെ അനിത്യ വിഷയച്ഛ ഉടലെടുക്കുന്നു തീരുമാനിക്കണം. ജന്മജന്മാന്തരങ്ങളുടെ രോഗം ഉടലെടുത്തു, മാനസികവും ശാരീരികവും. എവിടെ വെച്ച് അനിത്യമായ വിഷയങ്ങളിൽ നിന്നുള്ള ഇച്ഛ പോയി, രാഗാദി രോഗങ്ങളില്ലാതെ. അപ്പൊ പ്രമാണം പരമം ശ്രുതി അനുസരിച്ച് ജാതാനി യഥോവാ ഇമാനി ഭൂതാനി ജായന്തി. അപ്പൊ പ്രമാണം അക്ലിഷ്ടവൃത്തിയാണ്. പരമേശ്വരനെ പ്രമാണഭൂതമായി സാക്ഷാത്കരിക്കുക, അത് അക്ലിഷ്ടവൃത്തിയാണ്. പ്രമാണം കഴിഞ്ഞ് വിപരീയമാണ്, അതും ക്ലിഷ്ടവും അക്ലിഷ്ടവുമുണ്ട്. നമ്മൾ ക്ലിഷ്ടപ്രമാണം ആദ്യം പഠിച്ചു, ഓർക്കുന്നുണ്ടാവും. രണ്ടാമത് അക്ലിഷ്ട പ്രമാണം പഠിച്ചു. അക്ലിഷ്ടപ്രമാണമാണ് സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നത്, ക്ലിഷ്ടപ്രമാണമാണ് വിഷയങ്ങളിലേക്ക് നയിക്കുന്നത്. രണ്ടും കണ്ടു, അത് ലോഭം എങ്ങനെ തരും എല്ലാം കണ്ടു. ഇനി പ്രമാണം കഴിഞ്ഞ് വിപരീയം, അതും ക്ലിഷ്ടമുണ്ട് അക്ലിഷ്ടവും. രജ്ജു സർപ്പജ്ഞാനം, അത് വിപരീയമാണ്. നമ്മളെടുത്ത് എപ്പോഴും ഉപയോഗിക്കുന്ന ഉദാഹരണമാണ് രജ്ജു സർപ്പം. പക്ഷെ ഇന്ന് വരെ നമുക്ക് ശരിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളൊരു കുഴപ്പമുള്ളൂ അല്ലേ. രജ്ജു സർപ്പജ്ഞാനമൊക്കെ നമ്മൾ അടിച്ചു കയറ്റും. ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രയാസമില്ല, കാരണം നിങ്ങൾ തിരിച്ചൊന്നും ചോദിക്കത്തില്ല, എന്തോ കുഴപ്പമില്ല. പക്ഷേ ഇത് വിപര്യയ വൃത്തിയാണ്, അതിലാണ് പറയുന്നത്. രജ്ജു സർപ്പജ്ഞാനം ഉണ്ടാകുന്നത് വിപര്യയത്തിലാണ്. ശുക്തിയിൽ രജതജ്ഞാനവും വിപര്യയമാണ്.
രജ്ജുവിൽ സർപ്പഭ്രാന്തി ക്ലേശമൂലകമാണ്. അതിൻ്റെ കാരണം ക്ലേശമാണ്. അവിടെ ക്ലേശം കിടപ്പില്ലെങ്കിൽ രജ്ജുവിനെ എന്തായി കാണും? രജ്ജുവായി കാണും. അത് കാരണമാണ് അതിനെ പാമ്പായി കണ്ടത്. ക്ലേശമൂലകവുമാണ്, ഭയജന്യവുമാണ്. കണ്ടത് വിപര്യയത്തിൽ പാമ്പായിരിക്കുന്നിടത്തോളം കാലം ഒറിജിനൽ പാമ്പിനെ കാണുന്ന എല്ലാ ഭയവും എല്ലാ വിഷമങ്ങളും ഉണ്ടാകും. അതിന് കുറവൊന്നുമില്ല. ഇത് കയറിലാണോ പാമ്പിനെ കണ്ടത്, പാമ്പിലാണോ പാമ്പിനെ കണ്ടത് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. പാമ്പ് ഉള്ളിൽ തീർന്ന് പാമ്പായി മനസ്സ് മാറി ഇതം വൃത്തി വിശേഷത്തിൽ നിന്ന് അഹംവൃത്തി വിശിഷ്ടമായി വന്നപ്പോൾ പാമ്പ് വരുമെന്നും കടിക്കുമെന്നും വിചാരിച്ചു, കെതച്ചു, അണച്ചു, ഓടി. കയറിൽ പാമ്പ് കണ്ടിട്ട് ഭയന്ന് ഓടുമ്പോഴും പാമ്പിൽ പാമ്പിനെ കണ്ടിട്ട് ഭയന്ന് ഓടുമ്പോഴും ഓട്ടത്തിൻ്റെ വേഗതയ്ക്കോ അണപ്പിനോ ഭയത്തിനോ വ്യത്യാസമില്ല. Am I right? ഇതാണ് ആ വിപര്യയ വൃത്തിയുടെ പ്രത്യേകത. അതുകൊണ്ടത് ക്ലേശമൂലകവുമാണ്, ക്ലേശ മൂലകവുമാണ്, ഭയജന്യവുമാണ്. ശരീരാഭിനിവേശജന്യമാണ്. അവിടെ പങ്കെടുക്കുന്നത് അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. ശരീരത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ് കടിക്കുമെന്നും ചാകുമെന്നും തീരുമാനിച്ചുകൊടുക്കുന്നത്. ശരീരത്തോടുള്ള അഭിനിവേശം ഇല്ലെങ്കിൽ ഒറിജിനൽ പാമ്പാണ് കിടക്കുന്നത്, അങ്ങോട്ട് നടന്നില്ല. തൻ്റെ അച്ഛനാണ് നടന്നു പോകുന്നത്, മക്കളെല്ലാം കൂടെ പിടിക്കും, ഭാര്യയും കൂടെ പിടിക്കും. നിങ്ങൾ എന്താ മനുഷ്യ കാണിക്കുന്നത്? ആ ചാക്കോച്ചനെ വിളിച്ച്, കാരണം ചാക്കോച്ചന് ശരീരമില്ലല്ലോ, വഴി എടുത്ത് അടിക്കാൻ പറ. എടാ മോനെ, നീ പോയി ചാക്കോച്ചനെ വിളിച്ചോണ്ട്, അച്ഛൻ പോകുന്ന കണ്ടില്ലേ? മനസ്സിലായില്ല. ചാക്കോച്ചന് ശരീരമില്ല. അല്ല, ചാക്കോച്ചൻ അടിക്കുമെന്നൊക്കെ ഇവർ തീരുമാനിക്കുകയാണ്. കാരണം അയൽവക്കത്തു നിന്ന് ആരെയെങ്കിലും വിളിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ കാരണം. വെച്ചാൽ ഇയാൾ അടിക്കാൻ പാടില്ല എന്നാണ്. ഇത് ഈ പമ്പർന്നോരുടെ ശരീരത്തിലല്ല ഇവൾക്ക് അഭിനിവേശം, ഇവളുടെ ഭർത്താവിൻ്റെ മക്കൾക്ക് അച്ഛൻ്റെ ശരീരത്തിൽ വരെയാണ് അഭിനിവേശം. അത്രയും അഭിനിവേശം വരുത്തുന്നതാണ് ഈ കയറിലെ പാമ്പ്. മനസ്സിലായില്ല. അടുക്കലേക്ക് പോയിട്ടില്ല, അവിടെ കിടക്കുന്നേ ഉള്ളൂ, സൈക്കിളിൻ്റെ ട്യൂബാണ് കിടക്കുന്ന. മനസ്സിലായില്ലേ? ഒരു മങ്ങിയ വെളിച്ചത്തിൽ പാമ്പാണെന്ന് പറഞ്ഞു, വെള്ളം വെച്ചു, അച്ഛൻ പോകാൻ തുടങ്ങി. അച്ഛാ പോകല്ലേ, അച്ഛാ പോകല്ലേ. സാധനം ബഹളമൊക്കെ ആയി, ഒരുത്തനെ ഓടിപ്പോയി ചാക്കോച്ചനെ വിളിച്ചോണ്ട് വന്നു. ചാക്കോച്ചൻ അവിടുന്ന് തന്നെ മുപ്പല്ലിയും, പാമ്പാണെങ്കിൽ തലയെ കുത്തിപ്പിടിക്കാനുള്ള മുപ്പല്ലിയും എന്നാൽ കോർത്തിങ് എടുത്തേക്കാം, അതല്ലെങ്കിൽ ഒരു ചൂരവടിയും. കൂട്ടത്തിലൊരു ടോർച്ചും ഒക്കെ എടുത്തുകൊണ്ട് വന്നു. ടോർച്ചടിച്ച് നോക്കി ചാക്കോച്ചൻ ചിരിയോടി ചിരി. മനസ്സിലായില്ലേ? എടോ ഇത് പാമ്പല്ല, തൻ്റെ മക്കളുടെ സൈക്കിളിൻ്റെ ടയറാണ്, അത് ട്യൂബാണ്. അത് ഒരറ്റം പരന്ന് കിടന്നുകൊണ്ടാണ് പത്തിയൊക്കെ താങ്ങേണ്ടത്. ഏ ചാക്കോച്ച, അത് ഇവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ട്, ആ ട്യൂബിനകത്തൊന്ന് നോക്കി. ഞാൻ കണ്ടതല്ലേ, അത് പത്തി വിടർത്ത് ആടിയതാണ്. ആടിയത് തൻ്റെ കണ്ണാണ്. മനസ്സിലായി? പാമ്പൊന്നും ഇവിടെ ആടിയില്ല. എന്നാലും ചാക്കോച്ച, ഇന്ന് ഒരു ദിവസത്തേക്ക് നീ ഇവിടുത്തെ തിണ്ണേ കിടക്കണം, കാരണം ഞങ്ങൾക്ക് അകത്ത് കിടക്കുമ്പോൾ പേടിയാവും. പേടിയാവുമോ? ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ചാക്കോച്ച കണ്ടതല്ലേ, ഈ കണ്ണുകൊണ്ടല്ലേ കണ്ടത്. അതാണ് ക്ലിഷ്ടമൂലകവും ഭയജന്യവുമായ വിപര്യയം. ക്ലിയറായി? ഒറിജിനൽ പോലെ ഉണ്ടോ? ഇല്ല. അങ്ങനെ വരും. അവിടെ വരുന്നത് അഭിനിവേശം കൊണ്ടത് കടിക്കും, ഞാൻ മരിക്കും എന്ന ഭയമാണ്.
ഇത് പാമ്പിലായപ്പോൾ കയറിൽ പാമ്പായപ്പോൾ അതേ സാധനം ഉച്ചയ്ക്ക് ശുക്രിയിൽ രജതം കാണുമ്പോൾ മുത്തുച്ചിപ്പിയിൽ വെള്ളി കണ്ടു അവിടെ ഭയജന്യമല്ല അവിടെ ലോഭജന്യമാണ് സുക്തിയിൽ രജതഭ്രാന്തി ലോഭജന്യമാണ് അതാ വേറൊരുത്തൻ എടുക്കുന്നതിന് മുമ്പ് എടുക്കാൻ ഓടിയത് മനസ്സിലായില്ല അത് ലോഭജന്യമാണ് ആ ഓടി ചെന്നാ എടുക്കും എടുത്തു കഴിഞ്ഞാണ് അതിന്റെ നിസ്സാരത പൂർത്തിയാവുന്നത് വിപര്യത്തിലെ ക്ലിഷ്ടവൃത്തിയാണ് ആദ്യം നമ്മൾ എടുക്കുന്നത് ക്ലിഷ്ടവൃത്തി അത് കഴിഞ്ഞിട്ട് അക്ലിഷ്ടം ഒരിക്കല് ഈ മാൻസിംഗ് മധോസിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ ഇല്ല അങ്ങനെ കേട്ടിട്ടുണ്ടോ ആളുകളെ മാൻസിംഗ് മധോസിംഗ് പുത്തലി ഇവരെയൊക്കെ കേട്ടിട്ടുണ്ടോ ഇല്ല ചമ്പൽ ചമ്പലിൽ മാൻസിംഗിൻ്റെ ഒരു അനുചരനെ പോലീസിന് കിട്ടി 70-ലോ 60-ലോ അങ്ങണ്ടാണ് ഇവനെ ഐസിൻ്റെ പൊക്കത്തിലിരുത്തുക നഖത്തിനിടയിൽ മുട്ടുസൂചി കയറ്റുക ഇവൻ്റെ നേതാവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് എന്തോ മോഷണമാണ് കേസ് ഇത് കൊള്ളയടിച്ചതാണ് ആ കൊള്ളയടിച്ചതിന് അവനെ പീഡിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം പീഡിപ്പിച്ചു ഐസെ കിടത്തുക എന്നൊക്കെ പറയുന്നത് വലിയ പീഡനമാണ് പോലീസ് മുറയപ്പെട്ടതാ ഇപ്പോഴും ഉണ്ട് നഖത്തിൻ്റെ ഇടയിൽ കൂടെ മുട്ടുസൂചി കയറ്റും കാലിൻ്റെ വെള്ളയിൽ അടിക്കും അപ്പോൾ തരിപ്പുണ്ടാവും അങ്ങനെ ഒരുപാട് തരം പീഡനങ്ങളുണ്ട് അപ്പോൾ ഈ അനുചരനെ പീഡിപ്പിച്ചു ഇത്രയൊക്കെ പീഡിപ്പിച്ചിട്ടും അവസാനം വരെ അയാൾ പറഞ്ഞില്ല അയാളുടെ മനസ്സിൽ മാൻസിംഗ് അയാളുടെ സർദാർ മഹാനാണെന്ന ഉറച്ച വിശ്വാസം കൊണ്ടാണ് പറയാത്തത് കാശുകൊണ്ടല്ല അവിടെയാണ് കൊള്ളക്കാരുടെ വിജയവും പോലീസിൻ്റെ പരാജയവും അത് ഞാൻ സൈഡ് റീലായിട്ട് പറഞ്ഞതാണ് വൃത്തികളെ തിരിച്ചറിഞ്ഞാണ് പോലീസ് വരുന്നതെങ്കിൽ പോലീസ് ആദ്യം ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റുകയും പോലീസ് ഓഫീസർ വിശ്വസ്ത ജനങ്ങളുടെ വിശ്വസ്തനായിത്തീരുകയും ചെയ്താൽ എല്ലാ കള്ളവും ഓവർ മണിമണി പോലെ ഒരു പീഡനവുമില്ല പറയും നമ്മുടെ ഭരണാധികാരികളെക്കാൾ ഉത്തമന്മാരാണ് നമ്മളുടെ നാട്ടിലെ കള്ളന്മാരെന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ പിടിച്ചു കൊടുക്കാത്തത് അതൊരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ വിനാശമാണ് ഇത് രാജ്യത്ത് മാത്രമല്ല നിങ്ങളിൽ ഒരമ്മയെയും നിങ്ങളുടെ മക്കൾ വിശ്വസിക്കുന്നില്ല അയൽവക്കത്തെ ആൻറ്റിയെ വിശ്വസിക്കുന്നു എല്ലാ രഹസ്യങ്ങളും ആൻറ്റിയോട് പറയുന്നു നിങ്ങൾ വടിയെടുത്ത് നോക്കി അടിച്ചു നോക്കി മസാല ദോശ വാങ്ങിച്ചു കൊടുത്ത് നോക്കി പറയില്ല ആൻറ്റിയെ ഒരു അമിതമായ വിശ്വാസം ആൻറ്റി അവരുടെ ഗുരുവാണ് രാജാവാണ് ദൈവമാണ് Am I right? ഇത് നിങ്ങളുടെ വിനാശമാണ് രാഷ്ട്രത്തിൻ്റെ വിനാശമാണ് സംസ്കാരത്തിൻ്റെ വിനാശമാണ് ഒരു ഗുരുവിനെയും ശിഷ്യന് വിശ്വാസമില്ല അവൻ്റെ അന്തരംഗം പങ്കുവയ്ക്കുന്നത് ആ ഗുരുവിൻ്റെയും ആ സമ്പ്രദായത്തിൻ്റെയും എതിരാളികളിൽപ്പെട്ടവരോടാണ് എന്നിട്ടും അങ്ങനെയുള്ളവൻ്റെ ഗുരുചമഞ്ഞ് നടക്കുന്നു ഗുരുക്കന്മാർ എന്നിട്ടും അങ്ങനെയുള്ള മക്കളുടെ അമ്മയും അച്ഛനും ചമഞ്ഞ് നടക്കുന്നു അച്ഛനമ്മമാർ Is it true? Yes. ശരിയല്ല ശരിയില്ല നമ്മൾ ആലോചിക്കും പഴയകാലത്ത് അങ്ങനെയല്ല അമ്മ എൻ്റെ എല്ലാമാണ് ഞാൻ അനങ്ങിയാൽ സ്കൂളിൽ പോയി ഒരാൾ എന്നെ തെറി വിളിച്ചാൽ ഒരാൾ അടിച്ചാൽ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാം ഞാൻ വൈകുന്നേരം വന്ന് അക്ഷരം പ്രതി അമ്മയോട് പറഞ്ഞ് അന്ന് പഠിപ്പിച്ച അധ്യാപകർ പഠിപ്പിച്ചതും പറഞ്ഞ് അമ്മ പറയുകയാണ് ആ പഠിപ്പിച്ചൊക്കെ നീ പഠിക്കണമെന്ന് പറഞ്ഞാൽ പഠിക്കും അമ്മ പറയുകയാണ് അത് നീ പഠിക്കേണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കില്ല കാരണം ആരാണ് എൻ്റെ സർദാർ എൻ്റെ അമ്മയാണ്
അപ്പോഴേ നാട് നന്നാവുള്ളൂ. ഈ സങ്കല്പമൊക്കെ നിങ്ങൾക്ക് ദഹിക്കുവോ, സമ്മതാവോ? കേൾക്കാൻ സുഖമെങ്കിലും ആവും, അത്രയും കൂട്ടിയാൽ മതി. ഇപ്പൊ ഈ ജന്മത്തിൽ അത്രയും കൂട്ടിയാൽ മതി. അതിൽ കേൾക്കാൻ വിരോധമില്ല, ഉണ്ടായിരുന്ന കയറ്റി പോയല്ലേ. അപ്പോ നമ്മുടെ സർദാർ മാൻസിംഗ് അയാളെ പറഞ്ഞില്ല, ഇത്രയും പീഡിപ്പിച്ചിട്ട് പറഞ്ഞില്ല, കിട്ടുന്ന ശമ്പളത്തിനല്ല. ഇപ്പോഴത്തെ കൊള്ളക്കാരൊക്കെ പറയുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവന് വിശ്വാസമില്ല നേതാവിൽ. നേതാവിലുള്ള അചഞ്ചലമായ വിശ്വാസം. നമുക്കേതായാലും ഒന്നറിയാം, കൊള്ളക്കാരൻ നല്ലവനല്ല. ആ സർദാറിനോടുള്ള മഹത്വബുദ്ധി, മറ്റൊരു പേര് ഞാൻ പറയുകയാണ്, പ്രമാണബുദ്ധി. മറ്റൊരു പേര് ഞാൻ പറയുകയാണ്, വിപര്യയ ബുദ്ധി. ആ പ്രമാണവൃത്തി കൊണ്ട്, വിപര്യയ വൃത്തി കൊണ്ട് ആണോ ആ സർദാർ, ആ കൊള്ളക്കാരൻ മാൻസിംഗ് അയാളോട് അനുചരനുണ്ടായ ബുദ്ധി പ്രമാണവൃത്തിയോ വിപര്യയ വൃത്തിയോ? കൊള്ളക്കാരൻ ഒരിക്കലും മഹാനല്ല. അദ്ദേഹം ബ്രഹ്മഭോജനം വരെ ചെയ്തിരുന്നു. ആര്? ആര്? മാൻസി ബ്രാഹ്മണരെ വിളിച്ച് സദ്യ കൊടുത്തിട്ടുണ്ട്. സന്യാസിമാരുടെ ആശ്രമങ്ങളിൽ കൊണ്ടുവന്ന് ധാരാളം ആളുകൾക്ക് സേവാപ്രവർത്തനങ്ങൾക്ക് ധനം കൊടുത്തിട്ടുണ്ട്. അനാഥാലയങ്ങളിൽ ധാരാളം കൊണ്ടൊഴുക്കിയിട്ടുണ്ട്. ആ ചെയ്തതൊന്നും കൊണ്ട് അയാളെ സ്നേഹിക്കുന്ന വൃത്തി പ്രമാണവൃത്തി അല്ല. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവുന്നുണ്ടോന്നറിയില്ല. ഒരാൾ സേവനം ചെയ്തു എന്നുള്ളത് കൊണ്ടോ, ഒരാൾ സമൂഹ വിവാഹം നടത്തി എന്നുള്ളത് കൊണ്ടോ, ഒരാൾ ദാരിദ്ര്യ നിർമാർജനത്തിന് ധനമൊരുക്കി എന്നുള്ളത് കൊണ്ടോ, അതൊന്നും പ്രമാണവൃത്തിയാവില്ല. അതൊന്നും ആത്മസാക്ഷാത്കാരത്തിന് സഹായിക്കുകയുമില്ല. അതിനെ ചുറ്റിപ്പറ്റി നിന്നാൽ അതെല്ലാം വിപര്യയ വൃത്തിയാണ്. മാൻസിംഗ് ഇതുകൊണ്ടൊന്നും മഹാനാവില്ല. കായംകുളം കൊച്ചുണ്ണി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും വെച്ച് കൊള്ള ന്യായീകരിക്കാനാവില്ല. പക്ഷെ നിങ്ങൾ ഈ ജനാധിപത്യമായതുകൊണ്ട് എല്ലാ കൊള്ളിക്കരുതഴുകയും ന്യായീകരിക്കുന്നത് വിപര്യയ വൃത്തിയിലാണ്. പ്രമാണവൃത്തികൾ ലോകത്ത് നിന്ന് അസ്തമിച്ചിരിക്കുന്നു. മഹത്വം ആത്മജ്ഞാനത്തിലല്ല, മഹത്വം സമദൃഷ്ടിയിലല്ല. ആയിരം പേരെ കൊല്ലാം നമ്മുടെ വഴിയിൽ തടസ്സമായാൽ, അവരെ കൊല്ലുമ്പോഴും ഒരു കാര്യം ചെയ്താൽ മതി, സേവനം ചെയ്താൽ മതി. അവരെ കൊല്ലുമ്പോഴും ഒരു കാര്യം ചെയ്താൽ മതി, ജനബലമുണ്ടായാൽ മതി. അവരെ കൊല്ലുമ്പോഴും ഒരു കാര്യം ചെയ്താൽ മതി, ധനബലമുണ്ടായാൽ മതി. പോരാ, ആ വൃത്തികൾ പ്രമാണവൃത്തികളല്ല, വിപര്യയ വൃത്തികളാണ്. നമ്മുടെ ഉദാഹരണം മാൻസിംഗാണ്. അദ്ദേഹം ബ്രഹ്മഭോജനം വരച്ച് ആ കൊള്ളക്കാരന് തൻ്റെ സർദാറിനോട് പ്രതി എത്ര ശ്രദ്ധയുണ്ടോ, ആ ശ്രദ്ധ നോക്കണം. നമ്മൾ പറഞ്ഞ പോലീസ് പിടിച്ചവന് ഗുരുവിലുള്ള, അവൻ്റെ സർദാറിലുള്ള, നേതാവിലുള്ള ശ്രദ്ധ,
അത്രയും ശ്രദ്ധ ഒരാസ്തികന് ഈശ്വരനില്ല. ആ വിപരീയ ശ്രദ്ധ അത്രയും അളവിൽ അവൻ ഈശ്വരനോട് നിത്യവസ്തുവിനോട് തോന്നി വിവേകഖ്യാതി ഉണ്ടായാൽ അപ്പ മോക്ഷം. പക്ഷെ നമുക്ക് വിവേകഖ്യാതി ഉണ്ടാകാത്തത് കൊണ്ട് നമ്മളുടെ വ്യാഖ്യാനങ്ങൾ പ്രമാണം വിട്ട് വിപര്യമായി തീർന്ന് അനിത്യമായ വിഷയങ്ങളിലായിത്തീരും. നമ്മളതിനെയൊക്കെ ന്യായീകരിക്കും ലൗകിക ദൃഷ്ടിയാ. അത് നമ്മളുടെ പ്രിയം കൊണ്ടാണ്, അതെൻ്റെ ജാതിയായതുകൊണ്ടാണ്, അതെൻ്റെ മതമായതുകൊണ്ടാണ്, അത് എനിക്ക് വേണ്ടപ്പെട്ടതായതുകൊണ്ടാണ്, അതെനിക്ക് പണം തന്ന് സഹായിച്ചതുകൊണ്ടാണ്, ഞാൻ ചില ആവശ്യങ്ങൾക്ക് അവിടെ നാളെ ചെല്ലുമോ എന്ന് ഭയന്നിട്ടാണ്, ഞാൻ അവിടെ മുമ്പ് ചെന്നിട്ടുണ്ട്, അവിടുന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പേരിലാണ്. എതിർക്കുന്നതും അങ്ങനെ തന്നെയാണ്. മുമ്പ് അവിടെ ചെന്നപ്പോൾ അടിയാണ് കിട്ടിയത്, മുമ്പ് അവിടെ ചെന്നപ്പോൾ ഒന്നും തന്നില്ല, മുമ്പ് അവിടെ ചെന്നപ്പോൾ കഞ്ഞി കുടിച്ചോ എന്ന് ചോദിച്ചില്ല. ഇതൊക്കെയാണ്. ഇത് രണ്ടുമല്ലാതെ അനിത്യങ്ങളായിരിക്കുന്ന ഒന്നിലും പ്രിയം വരില്ല, അപ്രിയവും വരില്ല, പ്രിയപ്രിയങ്ങളില്ല. അനിത്യമായതിൽ ശ്രദ്ധ വച്ച് വിവേകഖ്യാതി വരില്ല. ഇത്രയും മനസ്സിലായി? മാൻസിംഗിനെ മറക്കരുത്, മനസ്സിലായില്ലേ? ഈ മാൻസിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടൊന്നുമുള്ള ആളല്ല, ആണോ? ഏ ആ ഇപ്പം ഞാനാണെന്നങ്ങ് വിചാരിച്ചോളുക. അപ്പോൾ എന്നോടും ആ ശ്രദ്ധ വയ്ക്കരുത്. പറഞ്ഞ മനസ്സിലായി? ഏ അങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്, അങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്. കാരണം ഞാൻ പറയുന്ന ഉദാഹരണങ്ങളിലെ എല്ലാ മാൻസിംഗും എല്ലാ ഉത്തമവും അധമവുമായതെല്ലാം എൻ്റെ വൃത്തിയിലൂടെ കയറിയിറങ്ങി വരുന്ന ഉദാഹരണങ്ങളായതുകൊണ്ട് എല്ലാം ഞാനാണെന്ന് വിചാരിച്ച് പഠിക്കുക. അങ്ങനെയേ പഠിക്കാവൂ. അതല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ പല ചോദ്യങ്ങളും ചോദിക്കും, അതിനൊന്നും ഉത്തരം എനിക്ക് പറയാനാവില്ല. ഞാൻ ശാസ്ത്രം പറഞ്ഞത് മാത്രമാണ് എനിക്ക് ഉത്തരം പറയാൻ പറ്റുക. അത് എന്നോട് ചേർത്ത് വെച്ച് എത്ര വേണമെങ്കിൽ പറഞ്ഞുതരാം, ബാക്കിയുള്ളതിനൊന്നും ഉത്തരവാദിത്വം എനിക്കില്ല. ക്ലിയർ? മാൻസിംഗിൻ്റെ ആൾക്കാരിപ്പോൾ ഇവിടെ വരികയില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാൻസിംഗിനെ ഉദാഹരണമായിട്ട് പറഞ്ഞത്. കാരണം മാൻസിംഗും കൂട്ടരുമൊക്കെ പോയി, പുത്ലി ഭായിയും പോയിയും തോന്നും. പിന്നെ ആകെ ഉള്ളത് ബൂലാനേ ഉള്ളൂ. അവളാണെങ്കിൽ ക്യാൻസറും ബാധിച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നു. ഏ മരിച്ചോ? ബൂലനും പോയോ? അപ്പോ എന്നായിരുന്നു? ഏ വെടിവെച്ചോ? അത് ശരി. ഏ അഞ്ചാറ് വർഷമായി. ബൂലൻ എം എൽ എ ഒക്കെ ആയത്, അത് കഴിഞ്ഞ എം പി ആയത്. ആ ഞാൻ വിചാരിച്ചു എവിടെയോ ഉണ്ട്, ചില്ലറ പൊളിറ്റിക്സൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. അപ്പോ ഒരാസ്തികന് പോലും അത്രയും ശ്രദ്ധയില്ല, അത്രയും ശ്രദ്ധ അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ അത് വിപര്യയ വൃത്തി, ക്ലിഷ്ടവൃത്തിയാണ്. അധർമ്മമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വിവേകഖ്യാതി ഇല്ലെങ്കിൽ പ്രിയം തോന്നും. സമയമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളിൽ ഒരാൾ കാണിക്കുന്ന അധർമ്മം എനിക്ക് ധർമ്മമായി തോന്നും, നിങ്ങളിൽ ഒരാൾ കാണിക്കുന്ന ധർമ്മം എനിക്ക് അധർമ്മമായും ചിലപ്പോൾ തോന്നും. അത് തോന്നുന്നത് കുറ്റമൊന്നുമല്ല, വിവേകഖ്യാതിയുടെ കുറവാണ്. അതാണ് വിപരീയ വൃത്തിയിലെ ക്ലിഷ്ടവൃത്തി. എപ്പോഴെല്ലാം വിപര്യയ വൃത്തി ഉണ്ടാകുന്നു, അത് ക്ലിഷ്ടവൃത്തിയായിരിക്കുന്നു, അധർമ്മങ്ങളെ ന്യായീകരിക്കും. ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ശരി, നിങ്ങൾ ചെയ്യുമ്പോൾ അത് തെറ്റ്. ഇതെന്റെ സ്ഥാപനമാണ്, ഇവിടുത്തെ നിയമം ഞാനാണ് നോക്കുന്നത്. അതുകൊണ്ട് ഞാനത് വാങ്ങും. നിങ്ങൾ എന്തായി പറയുന്നത്? പക്ഷെ ഒരു പൊതു മീറ്റിങ്ങിൽ വെച്ച് അവരത് വാങ്ങിയത് തെറ്റാണ്. പ്രകൃതിയെ സംരക്ഷിക്കണം, പക്ഷെ എൻ്റെ പേര് ഫ്ലക്സ് ബോർഡിൽ വരണം, അത് വരാതൊന്നും പറ്റില്ല. അത് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പൊതുവിൽ പറഞ്ഞതാണ്, മനസ്സിലായില്ല? ഇത് വെഷ്ടിയിൽ പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് സമഷ്ടിയും വെഷ്ടിയും തിരിച്ചറിയാത്തത് കൊണ്ടാണ്.
അത് വിവേകഖ്യാതിയുടെ കുറവാണ്. ഇതിൻ്റെ അനുഭവം നിങ്ങൾക്ക് വേണോ? വിവേകഖ്യാതി വേണം. പ്രമാണത്തിലെ, വിപര്യയത്തിലെ, വികൽപ്പത്തിലെ ക്ലിഷ്ടങ്ങളും അക്ലിഷ്ടങ്ങളുമായ വൃത്തി എന്നിട്ട് ധ്യാനിക്കണം. ഇല്ലെങ്കിൽ ആരോഗ്യം പോകും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓജ ക്ഷീയേത. അന്നൊക്കെ നിങ്ങൾക്ക് ആകപ്പാടെ വിഷമം തോന്നിയിട്ടുണ്ട്, ഈ സ്വാമി എന്തായി പറയുന്നത്, ഞങ്ങളാണെങ്കിൽ അരമണിക്കൂർ വരെ ധ്യാനിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഒറ്റയിരിപ്പാണ്. എന്തൊരു സുഖമാണ് ആ ഇരിപ്പിൽ. അതൊക്കെ ഞങ്ങൾ അനുഭവിച്ചുകൂടെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് വന്നിട്ട് പറയുന്നത്, ഓജസ് ക്ഷയിച്ചു. ധ്യാനം പരിശീലിപ്പിക്കാൻ ഒരു കോഴ്സ് തുടങ്ങാൻ ഞാനും കൂടെ തീരുമാനിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോഴാണ് പറയുന്നത്. അതിന് കാരണം ഇതാണ്, ഈ വൃത്തികൾ കളിക്കുന്നത് അറിയില്ല. ഈ വൃത്തികൾ നമ്മളുടെ ശക്തിയെ മുഴുവൻ എടുത്തോണ്ടാണ് പോകുന്നത്. ഈ മാൻസിംഗിനെ അനുകൂലിക്കുന്ന അനുചരനിലുണ്ടാകുന്ന ഭയം, അവനിലുണ്ടാകുന്ന ആക്രന്ദനം, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് സൗഷ്ഠവം ലഭിക്കാതിരിക്കൽ, അവൻ്റെ രൂപം മാറൽ കാലക്രമത്തിൽ, അവൻ്റെ ജന്മജന്മാന്തരങ്ങളിലേക്ക് അവനനുഭവിക്കേണ്ടുന്ന വേദനകളും യാതനകളും, ഇതെല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ ഓജസ് ക്ഷയിപ്പിക്കുന്ന ശ്രദ്ധയാണ്. ഇപ്പൊ കാരണ കാര്യകാരണ സഹിതമായി എന്ന് വിചാരിക്കാം. അമ്മ റൈറ്റ്? അപ്പോ അത് ക്ലിഷ്ടവൃത്തിയാണ്. അതിൻ്റെ മൂലം ഭയമുളവാക്കുന്ന ക്ലേശവും ഭയങ്കര ക്ലേശം. ഞാനത് ആദ്യം ഭയം ഉളവാക്കുന്ന എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഭയങ്കരം. മനസ്സിലായില്ല? ചാനലിൽ 1000 പ്രാവശ്യം പറയും, കുഞ്ഞേ നിന്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തമിഴും മലയാളവും ഒക്കെ കലർത്തി പറയും, ഭയങ്കര ഇഷ്ടായി. ആ രാഗം, ആ പല്ലവി, ആ താനം. നീ പൂർവസുഹൃതമുള്ള കുഞ്ഞാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടായി, ഭയങ്കര ഇഷ്ടായി. അതുകൊണ്ടാണ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞത്, ഭയകാരണമായ. അങ്ങനെ ഒരു ഇഷ്ടം ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? നിങ്ങൾ അവരങ്ങനെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. നിങ്ങൾ ഭർത്താവിനോട് പറയുന്ന എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതെടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചത്. അപ്പോ ഭയത്തെ ജനിപ്പിക്കുന്ന ക്ലേശവും അതിൻ്റെ ഫലം ഭയാനകമായ ക്ലേശഫലവുമാണ്. അതിതാമസ രാഗാദി മൂലമാണ്. അത് ചെറിയ താമസമൊന്നുമല്ല, അത്യന്തം തമസിലാണ്. അജ്ഞാനം ഘനീഭവിച്ചാണ് ആ തലത്തിൽ. അതിൻ്റെ പരിണാമം സ്പഷ്ടമാണ്, അത് ക്ലിഷ്ട വിപര്യയ വൃത്തിയാണ്. അപ്പം നമ്മൾ ക്ലിഷ്ട പ്രമാണവൃത്തി, അക്ലിഷ്ട പ്രമാണവൃത്തി, ക്ലിഷ്ട വിപര്യയ വൃത്തി ഉദാഹരണ സഹിതം കണ്ടു. ഇനി നമുക്ക് അക്ലിഷ്ട വിപര്യയ വൃത്തി നോക്കാം. നിങ്ങൾ ചന്തയിൽ പോവാണ്, അവിടെ ചെന്നപ്പോൾ കുറേ വിഗ്രഹങ്ങളിരിക്കുന്നു. അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം വാങ്ങാൻ തീരുമാനിച്ചു. ചൈന ക്ലേ കൊണ്ടുണ്ടാക്കിയതാണ്, കേരളത്തിലെ ക്ലേ അല്ല. ചൈന ക്ലേ കുറച്ചുകൂടെ മൃദുലമാണ്, ചുട്ടെടുത്താൽ അതീവ ഭംഗിയുള്ളതാണ്. പഴയകാലത്ത് കേരളത്തിൽ ചൈന ക്ലേ കൊണ്ടുള്ള വിഗ്രഹങ്ങൾ കിട്ടുമല്ലോ. പഴയ വീടുകളിൽ ചിലടത്ത് ഇരിപ്പുണ്ട്, ഇപ്പം കിട്ടില്ല. ഇപ്പം മുഴുവൻ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്, അതുകൊണ്ട് ക്ഷണനേരം കൊണ്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ വളരെ സുന്ദര വിഗ്രഹം, അത് മേടിച്ചുകൊണ്ടെന്ന് വെച്ച് ഭഗവാൻ എന്ന് വിചാരിച്ച് പൂജിക്കാൻ തുടങ്ങി.
ഇത് പ്രമാണവൃത്തിയോ വിപര്യയവൃത്തിയോ ശ്രദ്ധാലുവായവൻ അതിനെ വിപര്യയം എന്ന് സ്വീകരിക്കില്ല പ്രമാണവൃത്തിയാണ് പറയും ഒരല്പം മടിക്കും കാരണം വിപര്യയം എന്ന് പറയുന്നവനെ നാസ്തികൻ എന്ന് പറയും അത് ഭാവനയുടെ കാര്യമാണ് ആവട്ടെ അവിടെ ഇരിക്കട്ടെ വസ്തുസ്ഥിതി എന്താണ് അവിടെ ചൈനാക്ലെ കൊണ്ടുണ്ടാക്കിയ വിഗ്രഹത്തിൽ ഭഗവാനെ ആരോപിക്കുകയാണ് മനസ്സിലായോ എന്നറിയില്ല ആരോപിച്ചിട്ടാണ് ഭഗവാനെ കാണുന്നത് വസ്തുസ്ഥിതി ഇതാണ് നൈയായികന്മാർ ഇതിനെ ആഹാര്യജ്ഞാനം എന്ന് പറയും ആഹാര്യജ്ഞാനം സർവധാ വിപര്യയ വൃത്തി ആണത് എല്ലാ തരത്തിലും അത് വിപര്യയ വൃത്തിയാണ് പ്രമാണവൃത്തിയല്ല എന്നാൽ ഭക്തി വരുമ്പോൾ അത് പ്രമാണവൃത്തിയാണെന്ന് പറഞ്ഞു പോവും അത് ഓർത്തിരിക്കണം അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ കരു തർക്കിക്കരുത് വസ്തുസ്ഥിതി അറിയാവുന്നവൻ പറയും അത് വിപര്യയ വൃത്തിയാണ് അറിഞ്ഞു കഴിഞ്ഞാലും ലോകോപകാരാർത്ഥം ചില ആചാര്യന്മാർ അതിനെ പ്രമാണവൃത്തി എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും അങ്ങനെയെങ്കിലും കുറേ നേരവിനിരിക്കട്ടെ എന്ന് വിചാരിച്ചു പക്ഷേ അതിൽ നിന്ന് മോചനം നേടാൻ ഒരുപാട് കാലമെടുക്കും പഠിക്കാൻ പോകുമ്പോൾ താത്വികമായി പഠിച്ചാൽ പെട്ടെന്ന് മോചനം നേടണമെങ്കിൽ വസ്തുസ്ഥിതി അറിയണം വസ്തുസ്ഥിതി ഇതാണ് ആ വിപര്യയ വൃത്തി അതായത് ചൈനാക്കളെ കൊണ്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് കല്ലുകൊണ്ട് ഉണ്ടാക്കി ആരോപിച്ച് അതിനെ പൂജിക്കുന്ന വിപര്യയ വൃത്തി അക്ലിഷ്ട വൃത്തിയാണ് കാരണം അവിടെ ഭഗവാനെയാണ് പൂജിക്കുന്നത് കല്ലിനെയല്ല മനസ്സിലായില്ല അവിടെ ഒരു നല്ല ഭാവനയുണ്ട് ആ സ്ത്രീ അതെൻ്റെ ഭാര്യയാണ് എന്ന് വിചാരിക്കുന്നു ഒരു നിമിഷം ഓടിച്ചെന്ന് പിടിക്കുന്നു അവളൊരു അടി കൊടുക്കുന്നു കേസിന് പോകുന്നു അത് ക്ലിഷ്ടവൃത്തിയാണ് ആരോപം മനസ്സിലായില്ല അവളെ കാണുന്നു ആ പാദങ്ങളിലേക്ക് നോക്കുന്നു അതെൻ്റെ അമ്മയാണെന്ന് വിചാരിക്കുന്നു നമസ്കാരപൂർവം പെരുമാറുന്നു അത് അക്ലിഷ്ടവൃത്തിയാണ് ആരോപം മനസ്സിലായില്ല അതിൽ തല്ലുകൊള്ളുകയല്ല തെറിയേക്കുകയല്ല കേസ് കൊടുക്കുകയല്ല മാതൃവത്പരദാരേഷു അത് അക്ലിഷ്ടവൃത്തിയാണ് ഒരു കാലത്തും ഒരു കേസും വരില്ല ആ ബോധത്തോടെയാണെങ്കിൽ അവൾ പിടിച്ച് മടി കിടത്തിയാൽ ഒരു കുഴപ്പവും വരില്ല അതല്ലാത്തടത്താണെങ്കിൽ പിടിച്ച് കിടത്തിയാൽ മിക്കവാറും അകത്തു പോവും ഇതാണ് രണ്ടും തമ്മിലുള്ള അന്തരം അപ്പൊ വിപര്യയങ്ങളിൽ ക്ലിഷ്ടവും അക്ലിഷ്ടവുമുണ്ട് ഇതൊക്കെ പണ്ടുള്ളവർ പഠിച്ചതുകൊണ്ടാണ് അവർ നല്ല തലങ്ങളിൽ അനിത്യ വസ്തുക്കളിൽ വിപര്യയ വൃത്തി വരുന്നതും നിത്യവസ്തുവിൽ വിപര്യയ വൃത്തി വരുന്നതും കണ്ടിട്ട് നിത്യവസ്തുവിലെ വിപര്യയ വൃത്തിയെ അക്ലിഷ്ടമെന്നും അനിത്യ വസ്തുവിലെ വിപര്യയ വൃത്തിയെ ക്ലിഷ്ടമെന്നും വ്യാഖ്യാനിച്ച് വിവേകഖ്യാതിയുടെ അനിവാര്യതയെ പറഞ്ഞത് ഗുണാധികാര നിരോധനത്തിനൊരുങ്ങിയത് ഇന്ന് ഗുണാധികാര നിരോധനം ഉണ്ടാവില്ല അതിന് കാരണം നിങ്ങളുടെ സീരിയലുകളും സിനിമകളും ക്ലിഷ്ടവൃത്തികളെയാണ് പരിപോഷിപ്പിക്കുന്നത് നിങ്ങളുടെ ആധ്യാത്മിക സ്ഥാപനങ്ങൾ പോലും പുരോഗതിയുടെ പേരിൽ ആധുനിക കാലത്തറിയാതെ ക്ലിഷ്ടവൃത്തികളെയാണ് വർദ്ധിപ്പിക്കുന്നത് നമ്മൾ പോകുന്ന രംഗങ്ങൾ ക്ലിഷ്ടവൃത്തികളാണെന്ന് നമ്മൾ അറിയുന്നില്ല കെണിഞ്ഞു കഴിഞ്ഞേ അറിയൂ
ഇത് വെച്ചുകൊണ്ട് വേണം നിങ്ങൾ പോയിട്ടുള്ളതെല്ലാം നിങ്ങൾ നോക്കാൻ. വേറെ ആരോടും ചർച്ച ചെയ്യരുത്. അങ്ങനെ ചർച്ച ചെയ്യാനല്ല ഞാനിത് പഠിപ്പിക്കുന്നത്. പോയ സ്ഥലങ്ങൾ നശിപ്പിക്കരുത്, നന്ദിയില്ലാതെ വരരുത്. അവിടെയൊക്കെ പോയതുകൊണ്ടാണ് ഇത് പഠിച്ചാൽ മനസ്സിലാകുന്നതെന്ന് വിചാരിക്കണം. മനസ്സിലായില്ല. അവിടെ പോയി അവിടെ ക്ലിഷ്ടമായ വിപരീയ വൃത്തിയുണ്ട്, കണ്ടു കേട്ടു, അതിലിടപെട്ടു, അതിൽപ്പെട്ട ഒരുത്തനായി കുറേ കാലം അങ്ങനെ ജീവിച്ചു. വിവേകം ഉണ്ടായില്ല. ഇപ്പം വിവേകം വന്നു. ആ വിവേകം ഇല്ലാതിരുന്ന കാലത്തെ കോശകോശാന്തരങ്ങളിൽ വിവേകമുണ്ടാക്കിയ മാറ്റമാണ് ഈ ജ്ഞാനം. കോശം അത് തന്നെയാണ്. അതുകൊണ്ട് നന്ദി ഉണ്ടാകണം പിതാവിനോട്. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഞാൻ അവിടെ പോയില്ലായിരുന്നെങ്കിൽ ഇവിടെ വരില്ലായിരുന്നു. ഞാൻ ആ വഴിയൊക്കെ സഞ്ചരിച്ചില്ലായിരുന്നെങ്കിൽ ഇത് കേൾക്കുകയില്ലായിരുന്നു. ഞാൻ അതൊക്കെ അനുഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിത് ബോധ്യപ്പെടില്ലായിരുന്നു. കാരണം എനിക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്ന സ്വാമിക്ക് ഭ്രാന്താന്ന് ഞാൻ പറഞ്ഞേനെ. മനസ്സിലായില്ല. ഞാൻ അവിടെ പോയി അനുഭവിച്ചു. ഈ പറയുന്നതൊക്കെ തന്നെയാണ്, ഈ മാൻസിംഗ് ഒക്കെ തന്നെയാണ് നിർമ്മലാനന്ദഗിരി എന്ന് കൂടെ നടന്ന് ഞാൻ കണ്ടു. പക്ഷേ മാൻസിംഗിനോട് എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം അതുകൊണ്ട് എനിക്ക് ഈ ശാസ്ത്രം മനസ്സിലായി. ഇതായിരിക്കണം സമീപനം. അല്ലാതെ അത് തച്ചുടയ്ക്കൽ എൻ്റെ ജോലിയൊന്നുമല്ല. അതൊക്കെ ഉണ്ടായതാണെങ്കിൽ നശിക്കും. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ പ്രകൃതതാണ്. ഇന്ത്യ ലോകം എടുത്തു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകളെ ജീവിപ്പിച്ചിട്ടുണ്ട് മഹാപുരുഷന്മാർ, മരിച്ചുപോയവർ. കേട്ടിട്ടുണ്ടോ? ചിലർ തൊട്ടപ്പം ജീവിച്ചു, മരിച്ചു കിടക്കുകയായിരുന്നു. മരിച്ചു കിടക്കുന്നിടത്ത് ചെന്നു, അദ്ദേഹം തൊട്ടു, തൊട്ടപ്പാവന് ഏറ്റുവന്നു. അത് ഗോപാലകൃഷ്ണ, നീ മരിച്ചിട്ടില്ല കേട്ടോ. ഓ, മരിച്ചില്ല, ശരി, ജീവിക്കുകയാണ്. വേറൊരാൾ അവിടെ ചെന്നു, കലറേന്ന് വിളിച്ചു, പുള്ളിങ്ങി വന്നു, നല്ലത്, കൊള്ളാം. ഇതെല്ലാം നമ്മൾ വിശ്വസിക്കുക, ഈ വിപര്യങ്ങളൊക്കെ. പക്ഷെ ഒരു ചോദ്യം ചോദിക്കുക, ഇവൻ പിന്നെ മരിച്ചോ? മനസ്സിലായില്ല. ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിക്കുക. അപ്പം എന്ത് ഉത്തരം കിട്ടും? ഏതേ അജയ്യ ബലാഹ ഭഗീരഥ രഘു ശ്രീരാമഭീഷ്മാദയ സത്യക്കൊയ്വ മദാലസ ദ്രുപദജ സീതാ അനസൂയാദികാഹ സർവേ കാലകരാള വക്ത്ര ചണക വ്യാപാര സരംഗതാഹ. ഇവരൊക്കെ പോയി, ശരിയല്ല. ഈ മരിച്ചവനെ ജീവിപ്പിച്ചവർ ജീവിച്ചിരിപ്പുണ്ടോ നോക്കുക. എന്നിട്ട് സത്യം തീരുമാനിക്കുക, മരിക്കുന്നതാണോ മരിക്കാതിരിക്കുന്നതാണോ. ചോദ്യം മനസ്സിലായില്ല, പിടികിട്ടിയില്ല. ഇതൊക്കെ അനിത്യമാണ്. അനിത്യമായതുകൊണ്ട് അതിനെ നമ്മൾ ഇല്ലാതാക്കണ്ട. പിന്നെയോ പിന്നെയോ സ്വാഭാവികമായി ഇല്ലാതായിക്കോളും. വസ്തുവിൽ തന്നെയാണ് അതിൻ്റെ സൃഷ്ടിയും സംരക്ഷണവും വിനാശവും കൊരുത്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനല്ല ഇത് പഠിക്കേണ്ടത്. അറിയാതെ ആ വഴിക്കൊന്നും ചിന്തിക്കരുത്. ഞാൻ പറയുന്ന ഓരോ ഉദാഹരണവും പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഉദാഹരണം തലയിലുണ്ടാവും. കുറെ പേർക്കെങ്കിലും ഉണ്ടാവും, ഇല്ല. എന്നിട്ട് ആ ഉദാഹരണം വെച്ചിട്ട് ഞാൻ അറിയുന്നതായിരിക്കില്ല ആ ഉദാഹരണങ്ങളൊന്നും. കാരണം നിങ്ങൾ പോയ വഴിയല്ല ഞാൻ പോയത്. നിങ്ങൾ കോട്ടയത്തൊരു ഉദാഹരണം കണ്ടു, കൊങ്ങാണ്ടൂർ ഒരു ഉദാഹരണം കണ്ടു. ഞാൻ ആ വഴിയെ സഞ്ചരിച്ചിട്ടില്ല. ഞാൻ കൊല്ലത്ത് കണ്ട ഉദാഹരണം പറഞ്ഞു, നിങ്ങൾ കൊങ്ങാണ്ടൂരേതാണെന്ന് വിചാരിച്ചു. മനസ്സിലായില്ല. നിങ്ങൾക്ക് അനുഭവമുള്ളത് വിചാരിച്ചോളുക.
അതൊക്കെ നിങ്ങളുടെ പൂർവികമായ ക്ലിഷ്ടവൃത്തിയുടെ ഭാഗമാണ്. അത് കഴുകി തിരുത്തിയെടുക്കാനാണ് ഈ പറഞ്ഞത്. എടുക്കുമ്പം നന്ദി വേണം. പഴയതിനെ തച്ചുടയ്ക്കണ്ട. ഉടനെ എൻ്റെ ഇത്രയും കാലം കളഞ്ഞതിന് അവിടെ ചെന്ന് രണ്ടു വരി പറഞ്ഞിട്ട് വരാം. അതിനായിട്ട് പോയി ഇച്ചിരി വെള്ളം അടിക്കാം, അതും വേണ്ട. മനസ്സിലായില്ല? കാലം എങ്ങും പോയില്ല. ഇത്രയും ക്ലിയറായി മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, ഇത്രയും ക്ലിയറായി മനസ്സിലാണെങ്കിൽ ഈ ആധ്യാത്മികതയാവും, അല്ലെങ്കിൽ എനിക്കെന്തോ കുൽസിക ലക്ഷ്യം ഉണ്ടാവണം. ഏതിൻ്റെ ആണോ? ഇത് കുറച്ച് ദിവസമാകുമ്പോഴേക്ക് പതുക്കെ അതൊരു ശീലമാവും. ശീലമില്ലാത്തതുകൊണ്ടാണ്. ചിന്തിക്കാനല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നു? ഇതുവരെ ഉള്ളതൊക്കെ ചിന്തിക്കാതെ പ്രവർത്തിച്ചിട്ടല്ലേ ഈ പരുവത്തിലായത്? ഇനിയെങ്കിലും നമുക്കൊന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാം. ആയിക്കോട്ടെ, നോക്കാം, പരമാവധി ലളിതമാക്കാൻ നോക്കാം. ഇതിൽ കൂടുതൽ എങ്ങനെ ലളിതമാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം. ഗുണത്തിന്റെ അധികാരം കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വീഴുന്നത്. നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ഗുണത്തിന്റെ അധികാരം കൊണ്ടാണ്. തെറ്റി വിപര്യമായോ പ്രമാണമായോ പഠിച്ചത് ഗുണത്തിന്റെ അധികാരം കൊണ്ടാണ്, സാത്വിക രാജസ താമസം കൊണ്ടാണ്. നിങ്ങളൊരു ജോലിക്ക് ചെന്ന് കയറിയത് ഗുണാധികാരം കൊണ്ടാണ്. അത് നിരോധിക്കുന്നത് വിവേകഖ്യാതി കൊണ്ടായിരിക്കണം. നിങ്ങൾക്കവിടെ പണ്ട് നിങ്ങളെ തളമ്പി തലോടിയിരുന്ന ജനറൽമാനേജർ, മനസ്സിലായില്ല, അങ്ങേര് ജോലിയിൽ നിന്ന് റിട്ടയറായിപ്പോയി. പുതുതായിട്ട് വന്നവന് നിങ്ങളെ കണ്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നില്ല, മനസ്സിലായില്ല. അവൻ നിങ്ങളെ കാണുമ്പോഴേ മുഖം തിരിക്കുകയോ അല്ലെങ്കിൽ എടാ പോടാന്ന് വിളിക്കുകയാണ്, പരസ്പര ബഹുമാനം ഇല്ലാതെ വിളിക്കുകയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അവനോടുള്ള ദ്വേഷം കാരണം പണി വിട്ടേക്കാൻ തീരുമാനിച്ചു. അത് വിവേകമല്ല. നിങ്ങൾക്ക് ഗുണാധികാരം ഉള്ളതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? ഇതുപോലെ നമ്മളുടെ ഗുണാധികാരം കൊണ്ട് നമ്മളിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വിവേകഖ്യാതി വരുമ്പോൾ ഗുണാധികാരം നിരോധിക്കപ്പെടും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രയത്നമൊന്നുമില്ലാതെ നമ്മൾ ഏതേത് തലങ്ങളിൽ പ്രവർത്തിക്കുന്നോ അവിടുന്ന് മോചനം നേടും. അങ്ങനെ മോചനം നേടുമ്പോൾ തെങ്ങിൽ നിന്ന് പഴുത്ത മടൽ എങ്ങനെയാണോ സ്വച്ഛന്ദമായി വീഴുന്നത്, മാവിൽ നിന്ന് പഴുത്ത മാങ്ങ ഞെട്ടുവിട്ട് എങ്ങനെയാണോ തന്നെത്താൻ താഴെ വീഴുന്നത്, അതുപോലെ വീഴും. മറ്റത് ഭാര്യയും മക്കളുമൊക്കെ തോട്ടി കെട്ടിപ്പറിച്ച മാങ്ങ പോലെ കരയൊലിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വലിച്ചു പറിച്ച തെങ്ങിൻ്റെ ഓലമടൽ പോലെ ആ തെങ്ങിൻ്റെ കുറച്ച് ഭാഗവും കൂടി ഇരിഞ്ഞു പോയി. മനസ്സിലായി? ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ. കൊച്ചിൻ റിഫൈനറി ആണോ? അല്ല, ചിരി ഉണ്ടപ്പോ. ഒരു റിഫൈനറിയുടെ ചിരി പോലെ ചിരിക്കുന്ന മുരളി ചിരിച്ച അതേ ചിരി. ജോലിയിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളുണ്ട്. നമ്മളുടെ ഗുണാധികാര നിരോധം കൊണ്ടേ വിടാവും. അല്ലാതെ വിട്ടവരെല്ലാം ദുഃഖിച്ചിട്ടുണ്ട്. ഗോൾഡൻ ഹാൻഡ് ആയാലും ഏതായാലും ഗുണാധികാരം നിരോധിക്കപ്പെടുമ്പോൾ ആരും എടുത്ത് നമ്മളെ പുറത്താക്കണ്ട, നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് പുറത്താവും. അല്ലെങ്കിൽ ആരാണ് പുറത്ത്, ആരാണ് അകത്ത്? ചോദ്യം മനസ്സിലായില്ല. ഈ ക്ലാസ് കേൾക്കുന്ന വല്യമ്മമാർ ചെല്ലാം ഇടയ്ക്കിടയ്ക്ക് തോർത്ത് തൊള്ളയിലിട്ട് പോകാൻ ഒരുങ്ങുന്ന പോലെയാണ്. പോകാൻ പറ്റിയില്ലെന്ന് അവർക്കറിയാം. അവർക്ക് കൃത്യമായിട്ട് അറിയാം പോകാൻ പറ്റുകയില്ല, പോക്കടയില്ല. ഏ, പോവാണെന്ന് പറയും. ഞാൻ പോവാണ്. അന്നേ ചിന്മയാനസ്വാമി എന്നോട് പറഞ്ഞതാണ് അങ്ങോട്ട് ചെന്നാക്ക. അവിടെ ഒരു
വാനപ്രസാശ്രമം ഉണ്ട്. അവിടെ എനിക്കൊരു പോസ്റ്റും തരാമെന്ന് പറഞ്ഞതാണ്. ഞാനിപ്പോൾ പിള്ളേർക്ക് എടുക്കുന്ന ഗീത അവിടെ എടുത്തോളാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് രാധ നീയൊന്നും അധികം കളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനങ്ങ് വിടുകയാണ് എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തോർത്തെടുത്ത് തോളലിടും അല്ലേ. ചിലപ്പോൾ ഇടയ്ക്ക് പറയും. അടുത്ത ഇടയാണ് നിർമ്മലാനന്ദ സ്വാമി വിളിച്ചത്, അവിടെ ഒരു വലിയ ആശ്രമമുണ്ട്, അവിടെ കൂടിക്കോളാൻ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പിള്ളേരോട് പറയും. പിള്ളേരാണെങ്കിൽ തൊഴുതുകൊണ്ട് പറയും, എന്നാലും പോയിക്കൊള്ളാം. എന്നിട്ട് സ്വാമിയെ വിളിക്കും, സ്വാമിയെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, ഇനി തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരരുത്. ഒരാഴ്ച കഴിഞ്ഞ് സ്വാമിക്ക് മടുത്തു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരും. അവ ഇടയ്ക്കിടയ്ക്ക് തോർത്ത് തോളാനിടും. കൊച്ചു പിള്ളേരുണ്ടേ, അവൻ വന്നിട്ട് പറയും, അമ്മമ്മേ തോർത്ത് പോരല്ലോ, ഇടയ്ക്ക് മാറാൻ മുണ്ടും വേണ്ടേ. അമ്മമ്മ എന്നും പൂജയ്ക്ക് പൂ പറിക്കുന്ന പാത്രം, ഇനി അമ്മ പൂജയൊന്നും ചെയ്യില്ലല്ലോ ഇതിവിടെ വെച്ച്. അപ്പോഴാണ് ഒരു ഇത് കിട്ടുന്നത്, പോട അസത്തെ കുരുന്നുകരി അല്ലേ. അവനെ ചീത്ത വിളിക്കും, ചീത്ത വിളിച്ചിട്ട് പതുക്കെ ഇതെല്ലാം എടുത്ത് അകത്ത് വെച്ച് നീ പറഞ്ഞുകൊണ്ട് എന്നാ ഇപ്പൊ ഞാൻ പോകുന്നില്ല, ആരായി കൊച്ചൻ പറഞ്ഞുകൊണ്ട്. ഇങ്ങനെയാണോ ആ നമ്മള് പറയാറില്ല. പക്ഷേ അതിലെ മിടുക്കന്മാര് പിള്ളേരുണ്ട്, അവന്മാര് തോർത്തെടുത്ത് തോളാനിട്ട് കൊടുക്കും, എന്നിട്ട് അവൻ പോവും. മനസ്സിലായില്ലേ, അവനറിയാം ഇതൊക്കെ അനിത്യമാണെന്ന്, അവനറിയാം ഇവർ അനിത്യമായതെന്ന് വിടില്ല എന്നറിയാം, അനിത്യമായതിനെ കെട്ടിപ്പിടിക്കുന്നവൻ ഒന്നും വിടുകയില്ലെന്നറിയാം, മറ്റവൻ പോകുന്നില്ല വരുന്നില്ല എന്നവനറിയാം, അവൻ വിടും. അതാണ് അതിൻ്റെ കളി. അപ്പൊ അതുകൊണ്ട് നൈയായികന്മാർ ഇതിനെ ആഹാര്യജ്ഞാനം എന്ന് പറയും. ഇത് സർവഥാ വിപര്യയ വൃത്തിയാണ്, അത് അക്ലിഷ്ടമാണ്, അവിദ്യാദി ക്ലേശജന്യമല്ല. മറ്റേ കൊള്ളക്കാരൻ്റെ കൂടെ കൂടി ഇതൊക്കെ അവിദ്യാദി ക്ലേശജന്യമാണ്, ഖ്യാതി മൂലമാണ്. വിവേകിയായിരുന്നിട്ടും ഭഗവത് ആരോപപൂർവം ഭക്തിയെ ചെയ്യുക, അതുകൊണ്ടാണ് ആചാര്യ ഭഗവാനും മറ്റും സ്തോത്രങ്ങൾ എഴുതിയത്. ഓരോ ദേവതയെയും സ്തുതിച്ച് നാമരൂപങ്ങളോടുകൂടി ആചാര്യ ഭഗവാനും മറ്റും സ്തവങ്ങൾ എഴുതിയത് അതുകൊണ്ടാണ്. അത് അക്ലിഷ്ട വിപര്യയ തലത്തിൽ ജനം പഠിക്കാനാണ്, അവർക്ക് വിപരീയമൊന്നുമില്ല. എന്നിട്ടും അതിൻ്റെ പരിണാമം അങ്ങനെ അക്ലിഷ്ട വൃത്തി വിവേകഖ്യാതി കൊണ്ട് ഗുണാധികാര നിരോധനം ചെയ്യുമ്പോൾ ത്രിഗുണജയമുണ്ടാവും. മൂന്ന് ഗുണങ്ങളെയും ഉല്ലംഘിക്കും, ഗുണാധികാരത്തെ ജയിക്കുമ്പോൾ അവൻ സാക്ഷാത്കാരത്തെടുത്തു. ഇത് അക്ലിഷ്ടമാണ്, ക്ലിഷ്ടാഹ അക്ലിഷ്ടാഹ, അതിലെ വിപര്യയ അക്ലിഷ്ടം തൃതീയം. മൂന്നാമത്തത് വികല്പവൃത്തിയാണ്, വികൽപ്പം, വിവിധം കൽപ്പം തന്നെ വികൽപ്പം. കൽപ്പത്തിന് വേറൊരു ശബ്ദമുണ്ട് ഗൽപ്പം, കൽപ്പം തന്നെ ഗൽപ്പം. എന്ന് പറഞ്ഞാൽ വെടി പറച്ചിൽ, ഗൽപ്പം എന്ന് പറഞ്ഞാൽ വെടി പറച്ചിൽ, ഇല്ലാത്തത് ഉണ്ടാക്കി പറയുക. വെടി പറയാന്ന് പറയില്ലേ,
അതിലെ അക്ലിഷ്ട വൃത്തി വിജയം വികൽപ്പത്തിൽ ഉണ്ടാകുന്നതിനായിരുന്നു പഴയ ഇല്ലങ്ങളിൽ വൈകുന്നേരം ബ്രാഹ്മണരിൽ കൂടിയിരുന്ന് വെടിവട്ടം കൂടും, എന്നിട്ടേ കിടന്നുറങ്ങുള്ളൂ. കാരണം നിദ്രയിലേക്ക് പോകുമ്പോൾ നിദ്രാവൃത്തിക്ക് അകത്തേക്ക് ഉത്കണ്ഠകളും ബാക്കി തീർക്കാത്തതും ഒന്നും കിടക്കരുത്. ഉണർവിലേക്ക് പോകുമ്പോഴേ ബാക്കിയുള്ളതൊക്കെ ഇരിക്കാവൂ. അതുകൊണ്ട് പഴയ കുട്ടികൾ പഠിക്കുമ്പോൾ ശാസ്ത്രവിഷയങ്ങളെ രാത്രിയിൽ പഠിക്കുകയുള്ളൂ, പരിണാമബുദ്ധിയുള്ളതൊന്നും രാത്രിയിൽ പഠിക്കില്ല. കാരണം പഠിക്കാനുള്ളൊരു നോവലോ കഥയോ ഒരു ഭാഗം എടുത്തു വെച്ച് പഠിച്ചിട്ട് കിടന്നാൽ അതിൻ്റെ ബാക്കി ചിന്തിച്ചുകൊണ്ട് കിടക്കും, നിദ്രയ്ക്കകത്തേക്ക് ആ അറിവ് കയറും, പിന്നെ അവന് ശാസ്ത്രവിഷയങ്ങളിൽ അഭിരുചി കുറയും, യുക്തി കുറയും. അതുകൊണ്ട് തന്തയും തള്ളയും പറഞ്ഞു കൊടുക്കും, വൈകുന്നേരം എന്തോ നീ പഠിക്കുന്നത്, അതിനാണ് പഠിക്കുന്നത്, കണക്കെടുത്ത് വെച്ച് പഠിക്കടാ, ഫിസിക്സ് എടുത്ത് വെച്ച് പഠിക്കും, അതൊന്നും ബാക്കി കൊണ്ടുപോകാനില്ലാത്ത സാധനമാണ്. എങ്ങനെ പഠിച്ചാലും ശരി, എവിടെ വെച്ച് നിർത്തിയാലും ശരി, ബാക്കിയില്ലാത്തതാണ്. മനസ്സിലായില്ല? മലയാളമാണ്, ഇംഗ്ലീഷാണ്, അതെല്ലാം ബാക്കി കൊണ്ടുപോകാനുള്ളതാണ്. അതിൻ്റെ ഗ്രാമറൊന്നും ബാക്കി കൊണ്ടുപോകാനുള്ളതല്ല, അതൊക്കെ പഠിച്ചാലൊടത്ത് വെച്ചാൽ വെച്ചു, ബാക്കിയുള്ളതൊക്കെ ബാക്കിയുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ ഉറക്കത്തിലേക്ക് കടക്കും. അതിനൊക്കെ ബാക്കിയുണ്ട്. ഫിസിക്സിനും ഇതിനുമൊക്കെ ഒരു ഇക്വേഷൻ പഠിച്ചാൽ ആ ഇക്വേഷൻ പഠിക്കുമ്പോൾ അത് തീർന്നു, അതിൻ്റെ ഫോർമുല പഠിച്ചപ്പോൾ അത് തീർന്നു. അതുകൊണ്ട് അത് തീർത്ത് വെച്ച് വെച്ച് കിടക്കാം. ചിലപ്പോൾ ഒരു അരമണിക്കൂറുകൂടെ നീളുമായിരിക്കും, അത്രയേ ഉള്ളൂ. പറഞ്ഞ മനസ്സിലായില്ല? ഉറക്കത്തിലേക്ക് അത് കയറി വരികയല്ല. ഓടയിൽ നിന്നിലെ പപ്പു, മനസ്സിലായി? രക്ഷാ വലിക്കുകയാണ്. അതിൽ ആദ്യ ഭാഗം പഠിപ്പിച്ചു. അപ്പോഴാണ് ഒരു മുതലാളിയുടെ രംഗപ്രവേശവും അതിൽ പപ്പുവിൻ്റെ വളർത്തുമകൾ സ്നേഹവും ആകുന്നത്. അവിടെ വെച്ച് നിർത്തി, അവിടം വരെ ഇന്നലെ പഠിപ്പിച്ചിട്ടുള്ളൂ. അത് വൈകുന്നേരം വായിച്ചു വെച്ച് പോയി കിടക്കുകയാണ്. ഇനി പപ്പുവിനെന്ത് സംഭവിക്കും, മകൾക്ക് എന്ത് സംഭവിക്കും, മുതലാളിക്ക് എന്ത് സംഭവിക്കും, ബാക്കിയുണ്ട്. മനസ്സിലായില്ല? നിങ്ങളുടെ പിള്ളേരും നിങ്ങൾ നശിക്കാൻ കാരണം ഈ സീരിയലെല്ലാം കണ്ടേച്ച് കിടക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സീരിയൽ പോരാത്തതിന് എല്ലാ ചാനലും സിനിമ സീരിയലായിട്ടിപ്പോൾ കാണിക്കുക. അപ്പോൾ അതിന് ബാക്കിയുണ്ടാവും ഈ ആഴ്ചയിൽ പകുതി. അങ്ങനെ നിങ്ങളെ കൊളോണിയൽ ബൗദ്ധിക വ്യഭിചാരത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ നയം വളർന്നു വരുന്നത്. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും നേരാവണ്ണം ജീവിക്കരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ചാനലുകളിൽ സിനിമയുടെ ബാക്കി, പഴയ കാലത്ത് മനോരാജ്യവും മംഗളവും ഇറങ്ങിയ പോലെ ബുധനാഴ്ച രാവിലെ വില്ലൻ ആനപ്പുറത്തിരിക്കുന്നു, നായകൻ ആനയുടെ മുമ്പിൽ പെടുന്നു, വില്ലൻ മോളിൽ ഇരുന്നുകൊണ്ട് പറയുന്നതനുസരിച്ച് തോട്ടി വലിക്കുമ്പോൾ ആന കാല് പൊക്കിയിരിക്കുന്നു വലത്തേക്കാൽ, നായകൻ അതിൻ്റെ അടിയിൽ കിടക്കുന്നു. ഇനി അടുത്ത ബുധനാഴ്ച ഈ കാല് മാറുമോ അതല്ല നായകൻ ചാകുവോ എന്ന് അറിയുന്നത് വരെ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റൂല. ശരിയല്ല? മറ്റത് ലോഡ്ജിൽ നായിക കിടക്കുന്നു, വില്ലൻ ലോഡ്ജിൽ എത്തിയിരിക്കുന്നു, താക്കോൽ വാങ്ങിക്കുന്നു, തുറക്കുന്നു, അകത്ത് വില്ലൻ കയറിയിരിക്കുന്നു, നായകൻ കുതിരപ്പുറത്ത് വരുന്നു, കുതിരയ്ക്ക് സ്പീഡ് പോരാത്തതുകൊണ്ട് കുതിരയുടെ വാല് പൊക്കി മുളകുപൊടി വിതറുന്നു, കുതിര സ്പീഡിൽ ഓടുന്നു, നേരെ ലോഡ്ജിൻ്റെ വാതക്കൽ വന്ന് നിൽക്കുമ്പോൾ കുതിരയുടെ പുറത്തുനിന്ന് ചാടിക്കയറുന്നു, ഡും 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 കഥകിൽ മുട്ടി കഥ നിൽക്കുന്നു. ഇനി അടുത്ത ആഴ്ച എന്താവും, പുറങ്ങനാവില്ല. ഇനിയും മനസ്സിലായില്ല?
ഇത് നമുക്ക് എഴുതാൻ അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇത് വായിക്കാൻ മനക്കെടാത്തത്. ഇതൊരല്പം വെള്ളമടിച്ചാൽ തന്നെ തോന്നാവുന്ന കഥകളാണ് ഇതെല്ലാം. ഇതൊക്കെ വായിച്ച് ജന്മം പാഴാക്കിയവർ. ഇതൊക്കെ പഠിപ്പിച്ച അധ്യാപകർ. ഒന്ന് ആലോചിച്ച് നോക്കി അവൻ്റെ ഒക്കെ ഗതി. എത്ര ജന്മം അവനൊക്കെ പട്ടിയായിട്ട് നടക്കണം, പൂച്ചയായിട്ട് നടക്കണം. ഞാൻ ഇത് പഠിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞു. അവിടെ എവിടെയൊക്കെ കൊള്ളുന്നുണ്ടല്ലേ, ഞാൻ കൊള്ളാൻ പറഞ്ഞതല്ല. ഞാൻ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കതിന് വിരോധമൊന്നുമില്ല. കാരണം പണ്ടേ എൻ്റെ കാർന്നവരുടെ പണി തൊപ്പി ഉണ്ടാക്കുകയായിരുന്നു, മനസ്സിലായില്ലേ. ഞാനൊരു തൊപ്പിക്കാരനായി തൊപ്പി തയ്ക്കുക. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് പാകമുള്ളവർ മേടിക്കും, കാശ് തരും, മനസ്സിലായില്ലേ. അതെടുക്കുന്നതിന് ഞാൻ എന്തിനാ വിരോധിക്കും? തൊപ്പി എൻ്റെയാണെന്ന അഭിമാനം എനിക്കില്ല. അത് പാകമുള്ളവർക്ക് വേണ്ടി മാത്രം തയ്ച്ചതാണ്. എനിക്കറിയില്ലായിരുന്നെങ്കിലും അച്ഛൻ അറിയാമായിരുന്നു ഈ തീപ്പെട്ടിത്തല, മരപ്പെട്ടിത്തല ഇങ്ങനെയുള്ള അതിൻ്റെയൊക്കെ ഭാഗത്തിന് തയ്ച്ചിട്ടുണ്ട്. ഞാനിത് തല വെച്ച് നോക്കിയിട്ടില്ല, കാരണം കാശ് പോകുമല്ലോ. അതുകൊണ്ട് നിങ്ങളൊക്കെ എടുക്കാൻ മടിക്കരുത്. എവിടെയാ പറഞ്ഞു നിർത്തിയേ? വികൽപ വൃത്തി, പ്രമാണവൃത്തി, വിപര്യവൃത്തി, വികൽപ്പവൃത്തി, വിവിധം കൽപ്പം വികൽപ്പം. അല്ല, അവര് വെടി പറയുക എന്നാണ് പറയാം. വെടി പറയുമ്പോ അതിനകത്ത് ഒട്ടേറെ ആശയങ്ങളോടുകൂടി വെടി പറയാൻ പറ്റും. വെറുതെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാനുള്ളത് പറയാം. ഇപ്പൊ പറഞ്ഞ പോലെ, അതെ, അസദർത്ഥജ്ഞാനം. ഒരു വസ്തു അതേപോലെ മനസ്സിലാക്കുന്നത് പ്രമാണം. ഒരു വസ്തുവിനെ എങ്ങനെ അതിരിക്കുന്നു അങ്ങനെ മനസ്സിലാക്കുന്നത് പ്രമാണം. വസ്തു സത്താണ്, അതിൻ്റെ പ്രകാരം അസത്താണ് എങ്കിൽ അത് വിപര്യയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ് സത്താണ്, കയറുള്ളതാണ്, അതിലെ പാമ്പ് ഇല്ലാത്തതാണ്, അത് വിപര്യയം. അതേപോലെ തന്നെ കയറിനെ കണ്ടു കയറാണെന്നറിഞ്ഞു, അത് ഉള്ളതിനെ ഉള്ളതുപോലെ അറിയാണ്, അത് പ്രമാണം. ഒരു ഇന്ദ്രിയം ഉള്ള വസ്തുവിനെ ഉള്ള പോലെ അറിയാം, ഇതെൻ്റെ അമ്മയാണ്, അമ്മയായി അറിയുന്നത് പ്രമാണം. കുടിച്ചിട്ട് കയറി വരികയാണ്, ഗവൺമെൻറ് ഉണ്ടാക്കി തരുന്ന മദ്യം കുടിക്കാതിരിക്കാൻ പറ്റില്ല. ഷാപ്പുകാർക്ക് ജീവിക്കണം, അതിലുള്ളവർക്ക് ജീവിക്കണം, അതിനായിട്ട് ഞാനും കൂടെ കുടിക്കണം. അതിനുള്ള ശമ്പളം എനിക്ക് തരുന്നുണ്ട്, കുടിക്കാനുള്ളത്. കുടിക്കാനുള്ള ശമ്പളം തരുമ്പോൾ അത് തിരിച്ചു വാങ്ങിക്കണം, അപ്പോൾ അത് കുടിക്കണം. കുടിക്കാൻ മാന്യമായി ഇരുന്ന് കുടിക്കാൻ സൗകര്യമില്ല, നിന്ന് കുടിക്കാനേ സൗകര്യമുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഇരുന്ന് കുടിക്കാം, ഇവിടെ അത് പറ്റുകയില്ല, നിന്ന് കുടിക്കണം. നിൽപ്പനടിക്കാനേ നിർത്തിയുള്ളൂ. നിൽപ്പനടിക്കുന്നത് കണ്ടാൽ പോലീസ് പിടിച്ച് അതിന് വേറെ പൈസ വാങ്ങി, അതും ഗവൺമെൻറ്റിലോട്ട് തന്നെ ആയില്ല. മനസ്സിലായില്ല? ഇത് വളരെ രസമാണ്. മദ്യമന്ത്രി നമ്മൾക്ക് കുടിക്കാനായിട്ട് നിന്ന് കുടിക്കാൻ സാധനം തരും. ആഭ്യന്തരമന്ത്രി നിന്ന് കുടിക്കുന്നവനെ പിടിച്ച് കാശ് മേടിക്കാൻ പോകും. മനസ്സിലായില്ല? നമ്മളത് കുടിച്ചിട്ട് വണ്ടിയെ കയറിയിരുന്നു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ ആളുകൾ പോലീസിനെ കണ്ട് നമ്മളെ മണപ്പിച്ച് കാശ് മേടിച്ചു. ഇത് വളരെ രസമാണ്. നിങ്ങൾ കുടിക്കാനേ പോയിട്ടുള്ളൂ, ഞാനിങ്ങനെ മാറി നിന്ന്
ഈ നിൽപ്പൻ അടിക്കുന്നവനും അവനെ പോലീസ് പിടിക്കുന്നതും അത് കഴിഞ്ഞിട്ട് അവൻ മണ്ടിയിലോട്ട് കയറുന്നതും അപ്പോൾ മറ്റവൻ വന്ന് മണപ്പിക്കുന്നതും എൻ്റെ കൂടെ പോകുമ്പോൾ ചിലരെയൊക്കെ മണപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, സാറേ ഞാൻ മണക്കണോ? അടുത്ത സീറ്റിലിരിക്കുകയല്ലേ. സ്വാമി മണക്കൊന്നും വേണ്ടാണോ? അവർക്കറിയാം ഞാൻ ഫുൾ പൂസിലാണെന്ന്, കുടിക്കാതെ തന്നെ പൂസാണെന്ന് അറിയാം. അതുകൊണ്ട് മണപ്പിക്കുന്ന പോലീസുകാരനറിയാം, ഇത്രയും പൂസുള്ള ആളെ മണപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ സോഫ്റ്റ്വെയർ തട്ടിപ്പോവും. കുടിച്ചവൻ്റെ പൂസിൻ്റെ ഒരു അളവ് വരെ മാത്രമേ അതിനകത്ത് റീഡിംഗ് ഉള്ളൂ, മനസ്സിലായില്ലേ? കുടിക്കാതെ പൂസായി നിൽക്കുന്നവനെ എങ്ങനെ മണപ്പിച്ച പിന്നെ മണപ്പിച്ചാൽ ഇത് അനങ്ങില്ല. അപ്പൊ നിങ്ങളിതൊന്നും നോക്കാറുമില്ല, കാണാറുമില്ല, കുടിക്കാറേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇതൊക്കെ നോക്കി കാണണം. അപ്പൊ അങ്ങനെ കുടിച്ചു, വിവരമൊക്കെ പോയി, വിവരം പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കടലാസ് കഷ്ണം കിട്ടിയത്. കടലാസ് കഷ്ണത്തിൽ തെന്നി വായിച്ചു. തെന്നി വായിച്ചപ്പോൾ അല്പം കാമം, ഭാര്യ കാമമൊക്കെ കയറിക്കൂടി. അവിടെ ചെന്നപ്പോൾ അമ്മയെ ഇറങ്ങി വരുന്നത്. അമ്മ നന്നായിട്ട് വസ്ത്രം ധരിച്ച് മാന്യമായിട്ടിരിക്കുന്നു, തൻ്റെ ഭാര്യയാണ് വന്നിരിക്കുന്നതെന്ന് തോന്നി. അവിടെ വസ്തുവിനെ വസ്തു അല്ലാതെ കണ്ടു, അത് വിപരിയെ. അത് മദ്യപിച്ചിട്ട് വരാം, ഭാവന മാറിയാൽ വരാം. ലോകത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസം ഇന്ന് ഭാവന മാറി മകള്, അമ്മ, ഭാര്യ ഇതിനെയൊക്കെ തരംതിരിച്ച് കാണാനുള്ള ബോധത്തെയാണ് നശിപ്പിക്കുന്നത്. അതിനുള്ള ഡിഗ്രിയാണ് നിങ്ങളീ തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നതല്ല, അതാണ് നിങ്ങളീ ബോർഡിലൊക്കെ എഴുതി വെക്കുന്നത്. സദ് ആയിരിക്കുന്ന വസ്തുവിനെ, ഇന്ദ്രിയപരമായി സത്തായിരിക്കുന്ന വ്യവഹാര വസ്തുവിനെ വ്യവഹാരത്തിൽ സത്തായി കാണുന്നത് പ്രമാണം. പ്രത്യക്ഷം, അനുമാനം, ആഗമം. വസ്തു ഒന്ന്, പ്രകാരം വേറൊന്ന്, അത് വിപര്യയം. കള്ളനാണ്, കൊള്ളക്കാരനാണ്, പിടിച്ചുപറിക്കാരനാണ്, തെറ്റുകൾ പറയുന്നവനാണ്. പക്ഷെ കാവ്യ കൊടുത്തിരിക്കുന്നു നിർമ്മലാനന്ദഗിരി, സ്വാമിയാണെന്ന് നിങ്ങൾ കാണുന്നു, അത് വിപര്യയം. ഹിന്ദുവാണ്, പേര് നിർമ്മലാനന്ദഗിരി എന്നാണ്, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, അയാൾ തെറ്റ് ചെയ്താൽ തെറ്റാവില്ല എന്ന് കാണുന്നത് വിപര്യയം. മനസ്സിലായി? ഇപ്പോൾ രണ്ടെണ്ണം മനസ്സിലായി. ഒന്ന് പ്രമാണം, രണ്ട് വിപര്യയം, മൂന്ന് വികൽപ്പം. വികൽപ്പമെന്ന് പറഞ്ഞാൽ വസ്തുവും അസത്താണ്, പ്രകാരവും അസത്താണ്. പ്രകാരം മാത്രമല്ല വസ്തുവും അസത്. അതിനെയാണ് വികൽപ്പം എന്ന് പറയുന്നത്. മനക്കോട്ട കെട്ടുന്നവനെ പോലെ മനോരാജ്യത്തിൻ്റെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിന്മേൽ പ്രകാശരൂപത്തിലുള്ള പ്രകാരം കൽപ്പിക്കുന്നത് വികൽപ്പം. വികൽപ്പം ഒട്ടേറെ പേർക്കുണ്ടായിട്ടുണ്ട്. നടക്കില്ലാത്ത, ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളിൽ മനക്കോട്ട കെട്ടുക. കുട്ടികളെ വികൽപ്പത്തിലേക്ക് നയിക്കരുത്. വികൽപ്പം മുഴുവൻ മനക്കോട്ടയാണ്. ഹിറ്റ്ലർ മനക്കോട്ട കെട്ടിയിരുന്നു, ലോകം മുഴുവൻ ഭരിക്കാൻ കഴിയും. താൻ ലോകം മുഴുവൻ ഭരിക്കാൻ ജനിച്ചവനാണെന്നും താൻ ആര്യനാണെന്നും അതുകൊണ്ട് ലോകം മുഴുവൻ താൻ ഭരിക്കുമെന്നും മനക്കോട്ട കെട്ടിയിരുന്നു. അത് വികൽപ്പമാണ്.
വികൽപ്പങ്ങളിലൂടെ സഞ്ചരിക്കരുത്. അതൊരു വികൽപ്പങ്ങളാണെങ്കിലും അതൊക്കെ മനോഹര സങ്കല്പങ്ങളാണ്. അതായത് വസ്തുവും പ്രകാരവും രണ്ടും അസത്താകുന്നത് വികൽപ്പം. അതിൽ ഏതൊന്നിനെ കുറിച്ച് ചിന്തിക്കുന്നുവോ ആ ഏത് വസ്തുവാണോ വസ്തുവും എന്ത് ചിന്തയാണോ ഉണ്ടാകുന്നത് അതും ഒരുപോലെ അസത്താകും. ഹിറ്റ്ലറുടെ മനോരഥം അവസാനം ആത്മഹത്യയിലോ മറ്റുമാണ് പരിണമിച്ച്. അദ്ദേഹത്തിന്റെ ചിന്ത അസദർത്ഥമായിരുന്നു. അങ്ങനെ അസദർത്ഥ ചിന്തകൾ ഒരുപാട് പേർക്കുണ്ട്. ഭ്രാന്തി മുമ്പ് വളരെ കുറച്ചാളുകൾക്ക് ഉണ്ടായിരുന്നു. ഒരു ഗ്രാമം എടുത്താൽ ഒന്നോ രണ്ടോ പേർക്ക് ഈ വികല്പം ഉണ്ടായിരുന്നുള്ളൂ. വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തീരെ ഉണ്ടായിരുന്നില്ല. അവർ വസ്തുവിനെ വസ്തുവായി കാണാൻ പഠിക്കുമായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് വിദ്യാസമ്പന്നരിലാണ് വികല്പം കൂടുതൽ. വളരെ വളരെ കൂടുതൽ. അതുകൊണ്ടാണ് പല കച്ചവടത്തിനും ഇറങ്ങിത്തിരിക്കുന്നത്. വെറും മനോരാജ്യമാണ്. ഇതിൻ്റെ ലാഭനഷ്ടങ്ങളൊക്കെ വീട്ടിൽ നിന്നാണ് കാൽക്കുലേറ്റ് ചെയ്ത്. ഈ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ചില ഈ മുന്തിയ കുടുംബങ്ങളിൽ ജനിച്ച ആളുകളുണ്ടാവും. അവർ രാവിലെ ഇറങ്ങും, എല്ലാവരും വന്ന് വെടി പറയാനിരിക്കുന്ന ചായക്കട വരും. പഴയ കാലത്ത് ഈ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ചായക്കട ഉണ്ടാവും. അപ്പോൾ ചായക്കട വന്നിരിക്കും ഇവരെല്ലാം. അവിടെ ഇരുന്നുകൊണ്ട് നിലവുള്ളും, അവിടെ ഇരുന്ന് വിത്ത് വിതയ്ക്കും, അവിടെ ഇരുന്ന് കൊയ്തിട്ട് തിരിച്ചു പോകും. പണ്ടിങ്ങനെ കുറച്ചാളുകളേ ഉള്ളൂ. അവരിതെല്ലാം ആ കടയിൽ നിന്ന് തന്നെ എല്ലാ പണിയും കഴിയും. രാവിലെ കടയിൽ നിന്ന് ദോശയും ചട്നിയും കഴിക്കും, ഉച്ചയാകുമ്പോൾ അവിടുന്ന് ചോറുണ്ടോ പറ്റുപടിയാണ്. വീട്ടിലെ കഴിക്കാൻ തീരെ ഇഷ്ടമുണ്ടാവില്ല, കാരണം വീട്ടിലാകുമ്പോൾ ഭാര്യ ഗ്ലാസ് കഴുകിയിട്ടാണ് കൊടുക്കുക. ഇത് പറ്റുപടി ആയതുകൊണ്ട് പഴയതിൻ്റെ കണക്ക് തീർക്കാത്തത് കൊണ്ട് ഇവൻ ഒരിക്കലും കഴുകാതെയാണ് കൊടുക്കുക. പക്ഷെ എന്നാലും ചുണ്ടെന്ന് പറയാത്ത ചായ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അവിടുന്ന് കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കും, 4 മണിയാകുമ്പോൾ വീട്ടിലോട്ട് പോകും. വേറെ പണിയൊന്നുമില്ല. മനോരാജ്യമാണ് പണി. വീട്ടിൽ ഇതൊക്കെ നോക്കാനായിട്ട് ആളുണ്ടാവും, കർമ്മന്മാരാരെങ്കിലും ഉണ്ടാവും. അവർ പണിയെടുത്തോളും, അവണി എടുപ്പിച്ചോളും, ഉണ്ണാൻ സമയത്ത് എന്നാൽ മതി, അത്യാവശ്യം ചില്ലറ ചോദിച്ചാൽ തരും. ബസ്, ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടായിരുന്നു പണി. ഇന്ന് മിക്കവാറും എല്ലാ പണിയും ഇങ്ങനെയാണ്. ഇതിന് വികല്പം എന്നാണ്. അന്ന് ഈ ഒന്ന് രണ്ട് പേര് ഒരുതരം സ്കിസോഫ്രീനിയാക്കുക, അങ്ങനെയാണ് അവരെ പറയേണ്ടത്. ഇപ്പം സാഹിത്യകാരന്മാർ കലാകാരന്മാർ എല്ലാം സ്കിസോഫ്രീനിയ ബാധിച്ചിരിക്കുകയാണ്. വെറും വികല്പമാണ് ജീവിതം. പ്ലാനൊക്കെ ഉണ്ടാക്കുന്ന കേട്ടാൽ, ഞങ്ങൾ സ്വാമിമാർ ഇതിൻ്റെ ആചാര്യന്മാരാണ്. ഞങ്ങൾ ഒരു സാമ്രാജ്യം തന്നെ വികല്പത്തിലുണ്ടാക്കിക്കളെ. ജനകങ്ങൾക്ക് വികല്പം ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ വിജയിക്കുകയും ചെയ്യും ആ രംഗത്ത്. കാരണം വികല്പമുള്ളവനെ എല്ലാം കൂടുകൂട്ടാൻ പറ്റും. സകല വികല്പമുള്ളവനും വരും. അതിന് ഞങ്ങളിടുന്ന പേര് റിസർച്ച് എന്നാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന റിസർച്ചിൽ 90% വികല്പമാണ്. ഗൽപം അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന മുഴുവൻ വെടിയാണ്. പക്ഷെ എഴുതിയാൽ വിശ്വസിക്കാവുന്ന വിധത്തിലാണ് എഴുതിയത്. മനസ്സിലായില്ല. എയിം, അപ്പാരറ്റസ്, പ്രൊസീജുവർ, പാരഗ്രാഫ് തിരിച്ചൊക്കെ എഴുതിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അടുത്ത ഞാൻ ഉദ്ദേശിച്ചില്ല. തനിക്ക് പി എച്ച് ഡി ഉണ്ടെന്ന് തന്നെ ഞാൻ അറിഞ്ഞില്ല. ആണോ? പിന്നെ അതിൻ്റെ ആ
മെത്തഡോളജി എന്നാണ് അതിന് പറയുക. ആ റിസർച്ച് മെത്തഡോളജി. ഇത് നല്ലപോലെ എഴുതി അങ്ങ് പ്രസന്റ് ചെയ്ത് കഴിയുമ്പോഴേക്ക് അവിടുന്ന് ഗൈഡ് വീഴും. ഉണ്ട്, മുഴുവൻ നുണയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പഴയ കാർണോത്തിമാര് പറയുന്ന പച്ചപ്പുല്ലിന് തീ പിടിക്കുന്ന നുണ, അതാണ് രസം. ഇതിൻ്റെ അകത്ത് ക്വട്ടേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു പുസ്തകവും അങ്ങനെ ഒരു എഴുത്തുകാരനും ഉണ്ടാവില്ല. ഈറ്റ്സ് ബ്രദേഴ്സ് ഇൻ ഹിസ് ഫേമസ് ബുക്ക് ദ ടിക്വൻറ്റി എന്നതിൽ മനസ്സിലായില്ല. ഞങ്ങളിങ്ങനെയൊക്കെ പ്രസംഗിക്കും ദ പ്ലാസ്റ്റിക് ആസ്ബസ്റ്റോസിന്റെ ദ ടിക്വൻറ്റി എന്ന പുസ്തകത്തിന്റെ 8-ാം പേജിൽ 7-ാം കണ്ണികയിൽ 16-ാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നു. ഇത് തപ്പി എടുത്തിട്ട് വേണ്ടേ അത് ശരിയാണോ എന്ന് നോക്കാം. ഇതിന് ഗൽപ്പം എന്നാണ് പറയാ. ഈ വികൽപ്പം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അതായത് അതിൻ്റെ വസ്തുവും സാങ്കല്പികമാണ്, അതിൻ്റെ പ്രകാരവും സാങ്കല്പികമാണ്, വെറും സങ്കല്പമാണ്. അപ്പോ വികല്പം വരും പിള്ളേർക്ക്. സങ്കല്പം ഇതിന്റെ കൂടെയുണ്ട്, വികല്പം സങ്കല്പത്തിന്റെ കൂടെയുണ്ട്. നമ്മൾ സങ്കല്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില വികല്പം അതിനകത്ത് വന്ന് കയറും. അത് ഈ പൂർവ്വ പുണ്യഭാവം അനുസരിച്ചാണ്. ചിലരുടെ സങ്കല്പത്തിനകത്ത് അല്പം പോലും വികല്പം ഉണ്ടാവില്ല, അവൻ വിജയിക്കും. ചിലരുടെ സങ്കല്പത്തിനകത്തൊരു അല്പം വികല്പം വരും. ഈ വികല്പം വന്നാൽ അതിനോടാണ് നമുക്ക് മമത കൂടുതൽ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയറിയാം, വികല്പമുള്ള അംശങ്ങൾ ആരെങ്കിലും വന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ പോകുന്ന പോക്ക് നോക്കണം. നമുക്കറിയാം നമ്മുടെ അമ്മയാണ്, സ്നേഹിക്കുന്ന അമ്മയാണെന്നറിയാം. അമ്മയ്ക്ക് വേറെ ലക്ഷ്യമില്ല എന്നറിയാം. അമ്മ തരുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നറിയാം. ഇത്രയും അറിയാമെങ്കിലും ആൻറ്റി അതിനിടയിൽ അവിടെ നിന്ന് ഇങ്ങനെ കയ്യൊന്ന് കാണിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം വേണ്ട, നമ്മൾ നേരെ അവിടെ എത്തി. അപ്പം ഇതിനേക്കാൾ പ്രധാനമാണത്. യഥാർത്ഥത്തിൽ അത് അമ്മയല്ല, ഇപ്പം നമ്മുടെ സങ്കല്പത്തിലെ അമ്മ അതാണ്. നമ്മൾ എന്ത് ഇവിടുന്ന് കഴിക്കണമെങ്കിലും ആൻറ്റിയെ വിളിക്കണം, ചോദിക്കണം. നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ നമുക്കൊരു ചെറിയ സങ്കല്പം ആൻറ്റിയുമായിട്ട് ഏതോ നിമിഷത്തിൽ നമ്മുടെ കണ്ണിൽ പെട്ടുപോയതാണ്. ഇനി അത് നമുക്കില്ലാതെ പറ്റില്ല. അപ്പം വികല്പങ്ങളാണ് നമ്മളെ പലയിടത്തും നയിക്കുന്നത്. വികല്പങ്ങൾക്കാണ് മാധുര്യം കൂടുതൽ. ഞാൻ നിങ്ങളോട് ഈ ശാസ്ത്രമൊക്കെ ഇതിൻ്റെ അടുക്കിൽ പറഞ്ഞതെന്ന് നിങ്ങളുടെ ബോധം തെളിയുക എന്ന് പറയുന്നത് സങ്കല്പമാണെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ എൻ്റെ വായിൽ നിന്നൊരു ചുവരിൻ്റെ എടുത്ത് തരികയാണെങ്കിൽ അത് വികല്പമാണ്, മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തൊരു ഇഷ്ടമാകുന്നു, നിങ്ങൾ 1000 പേരെ വിളിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കും, മനസ്സിലായില്ല. നിങ്ങൾ പൂജിക്കുക മാത്രമല്ല, നിങ്ങളിൽ ചിലർ വന്ന് സ്വാമിയുടെ കക്കിയ ശിവലിംഗത്തിൽ നിന്ന് തേനൊഴുകുന്ന കാണും, മനസ്സിലായില്ല. ഇത് വല്ലാത്തൊരു പണിയാണിത്. ഈ പറയുന്ന നിങ്ങൾ, നിങ്ങളിപ്പോ നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്നൊക്കെ ആയിരിക്കുന്ന, പക്ഷേ നിർമ്മലാനന്ദഗിരി സ്വാമി ഒരിക്കലും വികല്പമുള്ളയാളല്ല. അത് നിങ്ങൾ പറയുന്ന മറ്റ് സ്വാമിമാരുടെ കൂട്ടല്ല. അദ്ദേഹം വളരെ താത്വികനാണ്. അദ്ദേഹം തന്നുവെങ്കിൽ അത് വെറും കക്കിയതല്ല, അദ്ദേഹത്തിനത് സൃഷ്ടിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് എന്ന് നിങ്ങൾ വാദിക്കും, മനസ്സിലായില്ല. അത് വല്ലാത്ത പണിയാണിത്. ഇത് കേൾക്കുമ്പോൾ നിർമ്മലാനന്ദ സ്വാമി ബോധം കിട്ടു വീഴും. അതിലാണ് ഇതിൻ്റെ ആ ഗുട്ടൻസ് ഇരിക്കുന്നത്, ആ സാധനത്തിനകത്താണ്. മനുഷ്യന് വികല്പം വലിയ ഇഷ്ടമാണ്. അതാ ഇഷ്ടമാണെന്ന് ആദ്യം അറിയണം. വികല്പങ്ങളുടെ പുറകെ പോകാനുള്ളൊരു തൃഷ്ണ കുട്ടിക്കാലത്തുണ്ടായാൽ വികല്പങ്ങളെ മുഴുവൻ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ സങ്കല്പങ്ങളോടൊപ്പവും വികല്പം കയറിക്കൂടും. വളരെ രസമാണ്. വികല്പങ്ങളെ സമർത്ഥമായി ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു ഭാര്യ
ഒരു ഭർത്താവിനെ വിരൽ തുമ്പിൽ കൊണ്ടുനടക്കും അവൻ സകല വികൽപ്പത്തിനും അടിമയാവും കാരണം അവൾ പറയണമെന്നേ ഉള്ളൂ അവിടെയാണ് ഇതിന്റെ പ്രത്യേകത തിരിച്ചും അമ്മയാണ് ഇവനെ വികൽപ്പങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ ഇവൻ അമ്മയുടെ കൂടെ നിൽക്കും ഭാര്യ കിട്ടിയുള്ളു പല വീടുകളിലും നടക്കുന്ന പ്രശ്നം വികൽപ്പത്തിൻ്റെതാണ് അതിൽ ഇവൻ്റെ വികൽപ്പം മാറുവാൻ പര്യാപ്തമാകുമാറ് സംസാരിക്കും എന്ന് തോന്നുന്നയാളിനെ ഇവന് വികൽപ്പം ഉണ്ടാക്കുന്നയാൾ അകത്ത് കയറ്റില്ല അവരാദ്യം തിരിച്ചറിയും അമ്മയുടെ കൂടെയാണ് ചെക്കൻ നിൽക്കുന്നത് ഭാര്യയാണ് തൊഴിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം വിളിച്ചുകൊണ്ട് വന്നൊരു കൗൺസിലിംഗ് വിദഗ്ധൻ വന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയത് അവൻ അമ്മയ്ക്കെതിരായി ഒന്നും പറയില്ല അമ്മയുടെ സൈഡിൽ നിന്നുകൊണ്ട് പറയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലും അമ്മയ്ക്ക് മനസ്സിലാവും ഇവൻ കുറച്ച് കഴിഞ്ഞാൽ ചെക്കനെ അടിച്ചു മാറ്റും ആ സെക്കൻഡിൽ തന്നെ പ്രതിരോധിക്കും കാരണം വികൽപ്പം ബോധപൂർവം ഉണ്ടാക്കുന്നതും അബോധപൂർവം ഉണ്ടാകുന്നതുമുണ്ട് നമ്മുടെ ഓഫീസുകൾ അധികവും വികൽപ്പ ദൂഷിതമാണ് നമുക്ക് രക്ഷയ്ക്കായി കൊണ്ടുവന്നിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നമുക്ക് വേണ്ടി രൂപപ്പെടുത്തിയിട്ടുള്ള ഇൻഷുറൻസ് സെറ്റപ്പുകൾ ബാങ്കിങ് വ്യവസായ മേഖലകൾ എല്ലാം വികൽപ്പ ഉപാധികളിലാണ് നിലനിൽക്കുന്നത് അരയണയുടെ ഉപകാരം പണ്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി അതിൽ നിന്ന് ഒന്നില്ലൊന്നുമില്ല സൂക്ഷ്മമായി സാമ്പത്തിക ശാസ്ത്രം പഠിച്ചിട്ട് നോക്കിയാൽ അവയൊന്നും ജനോപകാരപ്രദമല്ല ജനോപദ്രവകാരികളാണ് അവയുണ്ടാക്കുന്ന വികൽപ്പ ഉപാധികളിൽ നിന്നാണ് ആയിരക്കണക്കിന് കുറ്റവാളികളും ആയിരക്കണക്കിന് ദരിദ്രനാരായണന്മാരും സൃഷ്ടിക്കപ്പെടുന്നത് സ്വാഭാവികമായ ദാരിദ്ര്യത്തിന് സുഖമുണ്ട് അക്ലിഷ്ടതയുണ്ട് എൻ്റെ അച്ഛൻ ദരിദ്രനാണ് ഞാൻ ദരിദ്രനായിരിക്കുന്നു എന്നതിന് സുഖമുണ്ട് എൻ്റെ അച്ഛൻ സമ്പന്നനാണ് ഞാൻ ആ സമ്പത്ത് ഉപയോഗിക്കുന്നു എന്നതിന് സുഖമുണ്ട് എൻ്റെ അച്ഛൻ ദരിദ്രനായിരിക്കുന്നു ഞാൻ സമ്പന്നനാകുന്നതിന് വേണ്ടി വികൽപ്പോപാധികളെ സ്വീകരിച്ച് ബാങ്ക് സഹായകമാകുമെന്ന് വിചാരിച്ച് ഉള്ള ദാരിദ്ര്യത്തിൽ കയറി കിടക്കാനുള്ള കിടപ്പാടവും കൂടെ നഷ്ടപ്പെടുമ്പോൾ അത് ക്ലിഷ്ടമാണ് അണ്ടർസ്റ്റാൻഡ് ഇതാണ് ജനാധിപത്യം തന്നത് സാമ്പത്തിക ശാസ്ത്രം അറിയാൻ വയ്യാത്തവൻ സാമ്പത്തിക ശാസ്ത്രത്തെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടുവരുന്ന വൈകല്യമാണ് ഞാൻ സമ്പന്നനാണ് എൻ്റെ അച്ഛൻ സമ്പന്നനാണ് എനിക്കൊന്നിനും പോകേണ്ടതില്ല എന്നിരിക്കെ ജനോപകാരപ്രദമായ ബാങ്കിങ് വ്യവസായത്തോട് ഇൻഷുറൻസിനോട് താല്പര്യം തോന്നി വികൽപ്പോപാധികളിൽപ്പെട്ട് അവയെ സ്വീകരിച്ചിട്ടാണ് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതും നഷ്ടപ്പെട്ട് ഞാൻ തെരുവോര തലയുന്നത് വികൽപ്പം മാത്രമാണ് ഈ മേഖലയിലെല്ലാം ഉള്ള കച്ചവടം ഇപ്പം വികൽപ്പം ഏതാണ്ട് മനസ്സിലായില്ല അതിനകത്ത് ആ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ ബോധപൂർവമാണ് മറ്റവന് വികൽപ്പം ഉണ്ടാകുന്നത് മറ്റവൻ അബോധപൂർവമാണ് വികൽപ്പത്തിൽ ചെന്ന് കഴിഞ്ഞു മനസ്സിലായി ഒന്ന് ഫ്ലാറ്റ് റേറ്റ് ആയിരിക്കും പക്ഷെ നിങ്ങളോട് വ്യാഖ്യാനിച്ചു തരുമ്പോൾ ഫ്ലാറ്റ് റേറ്റ് ആണെന്ന് പറയില്ല നിങ്ങൾ അടച്ചാലും അടച്ചാലും തീരെയല്ല മനസ്സിലായി നിങ്ങളോട് സംസാരിക്കുന്ന ഒന്നായിരിക്കും എഴുതി തരുന്ന പേപ്പറിൽ നിങ്ങൾ ഒപ്പിടുന്നത് വേറെ ഒന്നായിരിക്കും കാരണം അത് ഉറുമ്പിൻ്റെ തലയുടെ വലിപ്പേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് മൈക്രോസ്കോപ്പ് വെച്ച് വായിക്കാൻ പറ്റില്ല മനസ്സിലായി മാത്രമല്ല ആ സമയത്ത് നിങ്ങൾ പല ആവശ്യങ്ങളിൽ നിൽക്കുന്നത് കൊണ്ട് വായിക്കണമെന്ന് മറ്റുള്ളവർ പറഞ്ഞു തന്നാലും വായിക്കില്ല നിങ്ങൾക്ക് വീട്ടിൽ കമ്പ്യൂട്ടറുണ്ട് അതിലേക്ക് കയറ്റിയിടാം അതിനെ മാഗ്നിഫൈ ചെയ്യാം എന്നിട്ട് മുഴുവൻ വായിക്കാം അതിലെ പ്രധാനപ്പെട്ട ക്ലോസുകൾ നിങ്ങൾക്ക് കണ്ടെത്താം പക്ഷേ ബുദ്ധിമാനായ നിങ്ങൾ അയാളുടെ മുമ്പിൽ വെച്ച് അയാൾ പറഞ്ഞു തരുന്നതിനെ വിശ്വസിക്കാതെ വായിച്ചാൽ നാളെ അയാളോടല്ലേ ലോൺ എടുക്കേണ്ടത് എന്ന തോന്നൽ കൊണ്ട് നിങ്ങൾക്കൊരു വികൽപ്പമുണ്ടായി ആദ്യം തടയും ഏറ്റവും ആദ്യം ഇന്ത്യയിൽ കബളിപ്പിക്കപ്പെടുന്നവൻ കബളിപ്പിക്കപ്പെടാനിടയാകുന്ന ആദ്യത്തെ പ്രവണത അവൻ പാരമ്പര്യമായി പുലർത്തിപ്പോന്ന വിശ്വാസമാണ് ഒരാൾ ഒരു കെട്ട് നോട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോൾ
അത് അയാൾ എണ്ണീട്ടാണ് തരുന്നതെന്നും എണ്ണത്തിൽ അത്രയുണ്ടാകുമെന്നും നിങ്ങൾ വിശ്വസിച്ചു എന്ന് പറയാനാവില്ല. അതെണ്ണണം. അത് അച്ഛനാണ് തന്നത്, അമ്മയാണ് തന്നത്. അവർക്കൊക്കെ തെറ്റുപറ്റാം, മനസ്സിലായി? അവർക്ക് എല്ലാവർക്കും തെറ്റുപറ്റാം, തെറ്റുപറ്റാത്തവരില്ല. അതുകൊണ്ട് എണ്ണി നോക്കണം. പക്ഷെ നിങ്ങൾ എണ്ണിയാൽ എണ്ണിയാൽ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെങ്കിലോ? ആദ്യമായിട്ട് കാണുന്നവനാണ്, കൊണ്ടുതന്നു. നിങ്ങൾ എണ്ണിയില്ല, മേടിച്ചു വെച്ചു. എന്താ എണ്ണാത്തെ? അല്ല, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് എണ്ണ പോയി കഴിഞ്ഞ എണ്ണി കുറവുണ്ട്. ഇനി ആരോടാ പറയുക? ഇങ്ങനെ കുറേ അബദ്ധ വിശ്വാസങ്ങളെല്ലാം വികല്പങ്ങളാണ്, വിശ്വാസമല്ല. എനിക്കറിയാമായിരുന്നു അതങ്ങനെയാണെന്ന്, പക്ഷെ ഞാനെങ്ങനെയാണ് പറയുക എന്നോർത്തു. ലോകമണ്ഡനാണ് അത് പറയുന്നത്, അറിഞ്ഞിട്ടും തടയാത്തവൻ. ക്ലിയർ? അങ്ങനെ വികല്പങ്ങളും വികല്പ ഉപാധികളും ലോകത്തൊട്ടേറെയാണ്. വികല്പ ഉപാധി കൊണ്ട് കളിക്കുന്നവനും വികല്പ ഉപാധിയിൽ പെടുന്നവനും ആധ്യാത്മിക സാമ്രാജ്യത്തിലേക്ക് പ്രവേശനമില്ല. വികല്പമല്ല ആധ്യാത്മികാനുഭൂതി. നിങ്ങൾ ധരിച്ചിരിക്കുന്നത് ഏതോ വികല്പമാണ് ഈ അനുഭൂതിയെല്ലാമെന്നാണ്. അല്ല, ഊർജതന്ത്രം പോലെ രസതന്ത്രം പോലെ ശാസ്ത്രീയമാണ്. അതിനപ്പുറം ശാസ്ത്രീയമാണ് ശ്രുതിയുക്തി അനുഭവങ്ങളിൽ. അതുകൊണ്ട് ഈ വികല്പം പലതരത്തിൽ വരാം. അങ്ങനെ സ്വാമിമാരൊക്കെ തപസ്സിനൊക്കെ പോകും, വികല്പം കൊണ്ടാണ് പോകുന്നത്. ആദ്യം വനത്തിൽ പോയിരുന്ന് തപസ് ചെയ്ത് തൻ്റെ തപസ്സും കഴിഞ്ഞിറങ്ങി വന്ന് ഈ ലോകം മുഴുവൻ, ഈ ഭാരതം മുഴുവൻ ശുദ്ധമാക്കണം. അങ്ങനെയൊക്കെ തീരുമാനിച്ച് പോയവരുണ്ട്, ഒരുപാട് ആചാര്യന്മാർ അങ്ങനെ പോയിട്ടുണ്ട്. എന്നിട്ട് കാട്ടിപ്പോയി വെള്ളവും കുടിക്കാതെ ഭക്ഷണവും കഴിക്കാതെ മാസങ്ങളോളം വരെ ഇരുന്നിട്ടുള്ളവരുണ്ട്, ഇപ്പോഴും ഇരിക്കുന്നവരുണ്ട്. ലോകത്ത് വാസനകളാണ് ഈ ഭരിക്കുന്നതെന്ന് അറിയുന്നവർ അങ്ങനെ പോവില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ പോവില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പോയവർ തീരുമാനിക്കുക എത്ര മണ്ടത്തരമാണ് കാണിച്ചത്. അപ്പോ വിശ്വാസം നല്ലതാണ്, പക്ഷേ വിശ്വാസം വേണ്ട കാര്യങ്ങളിലേ വിശ്വാസമാകും. ഒരാളെ വിശ്വസിക്കുന്നത് നല്ലതാണ്. അയാൾ കൊണ്ട് തരുന്ന ധനം അയാൾ എണ്ണിയതിൽ തെറ്റുപറ്റാൻ രണ്ട് നോട്ട് ഒന്നിച്ചിരിക്കാം, ചിലപ്പോൾ അത് കൂടുതലാകാം. ഒരു പ്രാവശ്യം നമ്മളും കൂടെ എണ്ണിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നും വരാനില്ല. ക്ലിയറായി? അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്, അവിടെയാണ് സംശയം ചോദിക്കുന്നത്, മനസ്സിലായി? അങ്ങനെ രണ്ട് പ്രാവശ്യം ഒരു തെറ്റൊരാൾക്ക് പറ്റിയാൽ അയാൾ മനഃപൂർവ്വം നിങ്ങളെ കളിപ്പിച്ചുവെന്ന് കള്ളമാണ് നിങ്ങളുടെ തലയിൽ കയറുന്നത്. ഭാര്യ പൈസ എടുത്തു തന്നു, 1000 രൂപ കുറവുണ്ട്. 50000 രൂപ തന്നതിൽ 1000 രൂപ കുറവുണ്ട് ഇത്തവണ. അടുത്തവണ അവൾ എടുത്തു തന്നു, 4000 രൂപ കുറവുണ്ട്. 1000 രൂപ തന്നപ്പോഴും അവളുടെ ആങ്ങള വന്നിട്ട് പോയി. 4000 രൂപ തന്നപ്പോഴും അവളുടെ ആങ്ങള വന്നിട്ട് പോയി. മനസ്സിലായില്ല? അവളെ കാണാൻ വന്ന ഞങ്ങള 4000, 1000, 5000 രൂപ അടിച്ചിട്ടുണ്ടോ? എന്നെ കെട്ടാണ് ഇവൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവളെ പിടിച്ചിട്ട് കാര്യം വന്നായി. ഇതുവരെയുള്ള വിശ്വാസം തൊലഞ്ഞില്ലേ? ചോദ്യം മനസ്സിലായില്ല? ഇതൊക്കെ കല്യാണം കഴിച്ച നിങ്ങൾക്ക് തോന്നാതിരിക്കുകയും അച്ഛനും അമ്മയാണെങ്കിലും ഇങ്ങനെ തന്നെ. പിന്നല്ലാതെ അച്ഛനോടും അമ്മയോടും എണ്ണി എന്താ? ഗുരുവാണെങ്കിൽ പോലും പൈസ തരണം. അല്ലാതെ അവർക്കൊക്കെ അറിവുള്ളവരാണ്, അവർക്ക് നിങ്ങളോട് ദേഷ്യമൊന്നും പറയേണ്ട കാര്യമില്ല. ഗുരുവിൻ്റെ അടുക്കുന്ന പൈസ കിട്ടാണ് എണ്ണി അദ്ദേഹത്തിൻ്റെ മുമ്പ് വെച്ച്, അദ്ദേഹം തീരുമാനിക്കും നിങ്ങൾക്ക് വേഗം ജ്ഞാനം ഉണ്ടാകുമെന്ന്. അങ്ങനെ അല്ലാതെ തീരുമാനിച്ചെങ്കിൽ ഹീസ് ഫേക്ക്, അയാളെടുക്കാൻ നിങ്ങൾക്ക് ഒരു ജ്ഞാനവും കിട്ടില്ല. വസ്തുതയെ വസ്തുതയെ കാണുന്നവനായിരിക്കണം ഗുരു. മനസ്സിലായില്ല? എന്നെ നീ സംശയിച്ചോ എന്ന് ചോദിക്കുന്ന അഹങ്കാരി അസ്മിതയുള്ളവൻ ഗുരുവല്ല, അവൻ ലഘുവാണ്. പിന്നെ പാടി നീട്ടി വേണം ലഘുവിനെ ഗുരുവാക്കാൻ. മനസ്സിലായില്ല? ഹ്രസ്വാക്ഷരം ലഘുവതാം, ഗുരുവാം ദീർഘമായത്. പിടിയിട്ടില്ല? അങ്ങനെയാ പറഞ്ഞത്.
ആ അനുസ്വാരം വിസർഗം താൻ ചില്ലു കൂട്ടക്ഷരം താനോ പിൻവന്നാൽ ഹ്രസ്വവും ഗുരു. മനസ്സിലായി? ഈ ലഘുവിൻ്റെ അടുക്കൽ ജഡ്ജി പോലീസ് ഓഫീസർ ഒക്കെ വന്നു നിന്നാൽ ഹ്രസ്വമൊക്കെ ഗുരുവാവും. അത് പണ്ടേ പ്രമാണമാണ്. ഹ്രസ്വാക്ഷരം ലഘുവാണ്, ദീർഘാക്ഷരം ഗുരുവാണ്. പക്ഷേ നമുക്ക് പണ്ടേ ഹ്രസ്വത്തെ ഗുരുവാക്കിയാണ് ഇഷ്ടം. അതിനാണ് നമ്മൾ ഈ ചില്ല് കൂട്ടക്ഷരം, ഉറച്ചുച്ചരിക്കുന്ന ചില്ല് കൂട്ടക്ഷരം, അനുസ്വാരം വിസർഗം ഒക്കെ ചേർത്ത് വെച്ചിട്ട് എല്ലാ ഹ്രസ്വത്തെയും ഗുരുവാക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒന്നും കിട്ടിയില്ലെങ്കിൽ വേറൊരു പണിയുണ്ട്, അതാണ് പാഴി നീട്ടാം ലഘുക്കളെ. കളകാഞ്ചി കാകളി മുതലായവയിൽ ലഘു വന്നാൽ അതിനെ ഗുരുവാക്കാനുള്ള പരിപാടി പാടി നീട്ടിയാ മതി. നിങ്ങൾ എന്നെ കൈകാര്യം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഈ വൃത്താലങ്കാരങ്ങളൊക്കെ പഠിച്ചു പോയതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ ആ സമയത്തൊക്കെ ഈ ചങ്ങനാശ്ശേരിയിൽ ചെറിയ കുഴിയും കുത്തി അണ്ടി കുത്താൻ പോയതുകൊണ്ടാണ്. ചങ്ങനാശ്ശേരിയിൽ ഒരുപാട് വിഷമാവില്ലേ? ആ അതുകൊണ്ടാണ് ഇത് ഓർക്കാറുള്ളത്. അപ്പൊ അതിലും ക്ലിഷ്ടവും അക്ലിഷ്ടവുമുണ്ട്. ഹിറ്റ്ലറുടെ വികല്പവൃത്തി ക്ലിഷ്ടമാണ്. അദ്ദേഹത്തിന്റെ മഹത്വ ആകാംക്ഷ ക്ഷണിക വിഷയ വിഷയകമാണ്. ഒരു ക്ഷണനേരത്തേക്കുള്ള വിഷയമാണ് ഈ ലോകം. അതിൻ്റെ അധിപതിയാകാനുള്ള മഹത്വ ആകാംക്ഷ, അത് ആ മനോരാജ്യം വികല്പമൂലകമാണ്, രാഗമൂലകമാണ്, അമിതമായ രാഗം കൊണ്ടാണ്. അവിടെ കസരയുണ്ടാവും, ഇതാ അവിടെ ഇതാ ഇതായിരിക്കുന്നു, അതേ പോയിരിക്കാം. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇരിക്കാൻ അവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ടാവും. അതെ, അപ്പോ അത് രാഗമൂലകമാണ്. എന്നാൽ തപസ്സിന് പോയി ലോകം നന്നാക്കാമെന്ന് തീരുമാനിക്കുന്ന വികല്പവൃത്തി അക്ലിഷ്ടമാണ്, ക്ലിഷ്ടവൃത്തിയല്ല. ലോകത്തെ ആയുധത്തിൻ്റെ മുൾമുനയിൽ നിർത്തി വെട്ടിപ്പിടിക്കുവാൻ യുദ്ധങ്ങളുമായി പോകുന്ന വികല്പവൃത്തി ക്ലിഷ്ടവൃത്തിയാണ്. മനസ്സിലായി? സൗമ്യമായി ഞാൻ തപസ് ചെയ്ത് ഈ ലോകം നന്നാക്കാൻ പോവുകയാണ്, നന്നായില്ലെങ്കിലും കുഴപ്പമില്ല, അക്ലിഷ്ടവൃത്തിയാണ്. അപ്പോ തപസ് ചെയ്തുകൊണ്ട് ഗുണവും കിട്ടി. കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, തപസ്സിൽ തെളിഞ്ഞു വരും. അപ്പോ അതുകൊണ്ട് വേദശാസ്ത്രങ്ങൾ പഠിക്കാൻ പറ്റും, അത് ക്ലേശമൂലകമല്ല. അപ്പൊ അതുകൊണ്ട് ഫലവും ക്ലിഷ്ടമല്ല. സ്വർണം അന്വേഷിച്ചു പോയവന് രത്നം കിട്ടിയ പോലെയാണ് അത്തരം വൃത്തികൾ, വികല്പമായാലും. അതാണ് അതിൻ്റെ വ്യത്യാസം. വിശ്വമാകെ, ഈ ലോകമാകെ ഒരു ഋഷിയും മുനിയും കൂടി ആസ്തികമാക്കാൻ ഒരുങ്ങിയിട്ടില്ല. അത് പിന്നീട് പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അതിനായിട്ട് തപസ്സിന് പോയത്? ഈ ലോകം സുഖമായിരിക്കണമെങ്കിൽ ഇതിൻ്റെ വൈവിധ്യമാണ്, നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധമാണ്, ഇതിൻ്റെ വൈവിധ്യത്തിലാണ് ഇതിൻ്റെ സുഖം. കാമിയായവൻ, ഭോഗിയായവൻ, രോഗിയായവൻ, ജ്ഞാനിയായവൻ, അജ്ഞനായവൻ, ഇതെല്ലാം ഓരോ അനുപാതത്തിലുള്ളതാണ് ഈ ലോകത്തിൻ്റെ സുഖം. അത് നിലനിർത്തുന്നു എന്നുള്ളതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം. അതാണ് അത്ഭുതം. അത് മാറ്റിമറിക്കണമെന്നുള്ള നിങ്ങളുടെ തോന്നലിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരാളെ മാറ്റുമ്പോൾ 9 പേരെ നശിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഒരു സോഷ്യൽ വർക്കും സോഷ്യൽ വർക്കല്ല. ഇത് പുറത്തിറങ്ങി പറയരുത്, തല്ലു വാങ്ങി. ഒരു സോഷ്യൽ വർക്ക് അതിനിറങ്ങി തിരിച്ചാൽ 1000 കള്ളക്കണക്ക് എഴുതണം. അപ്പൊ കളവായി. 10,000 ചതി ചെയ്യണം, അപ്പൊ ചതിയായി. ലക്ഷക്കണക്കിന് ഹിംസയെ ചെയ്യണം, ഭയക്കണം. പോലീസിനെ ഭയക്കണം, പട്ടാളത്തെ ഭയക്കണം. അതിനെ ഭയക്കാതിരിക്കാനുള്ള ആളുകളെ ഒക്കെ കൊണ്ടുവന്ന് നിലനിർത്തണം. ഇത്രയും സംഘർഷത്തിൽ കിടക്കുന്നതിനിടയിൽ ഇതിൻ്റെ സുഖമനുഭവിക്കുന്നവനെല്ലാം ഇത് പുറത്തുവിട്ട് തെറി വിളിക്കുന്നത് കേൾക്കണം. ഏതെങ്കിലും ശരിയല്ലെങ്കിൽ പറയാം. അതുകൊണ്ട് അങ്ങോട്ട് ഇന്ന് ലോകം നന്നാക്കാനൊന്നും പോകരുത്, നന്നാക്കാൻ നടക്കില്ല. നിങ്ങൾ ജീവിക്കുന്നതിനിടയിൽ ഇങ്ങോട്ട് വന്നൊരാൾ നിങ്ങൾക്കിന്നതറിയാം അത് ചോദിച്ചു പറഞ്ഞു കൊടുക്കാം, നിങ്ങൾക്കറിയുന്ന നിലയിൽ മാത്രം. സോഷ്യൽ വർക്കിനെ ഭാരതീയർ കണ്ടിട്ടുള്ളത് തേളിനെ രക്ഷിക്കാൻ പോകുന്ന സ്വാമിയെ പോലെയാണ്. ഋഷികേശത്ത് നിന്ന് സ്വർഗാശ്രമത്തിൻ്റെ സൈഡിലേക്ക്, മറുകരയിലേക്ക്, ഗംഗയുടെ തോണിയിലൊരു സ്വാമി കയറി. തോണിയിൽ ഒട്ടേറെ ആളുകളുണ്ട്. കയറിയ സ്വാമി നോക്കുമ്പോൾ ഒരു തേള് വെള്ളത്തിൽ നീന്താൻ വിഷമിക്കുകയാണ്, നടുക്കാണ്. നീന്തി അക്കരെ എത്തുമ്പോഴേക്ക് ചത്തു പോകും. സ്വാമിക്ക് വിഷമം തോന്നി. സ്വാമി ആ ആളുകളെ ഒക്കെ ചീത്ത വിളിച്ചു, എത്ര തോണി ഇതിലെ പോയി, ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നീന്തുന്ന കണ്ടില്ലേ, ഒരുത്തന് പോലും ഒരു മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങനെ കിടക്കുമോ, രക്ഷിക്കണ്ടേ. കാര്യമായിട്ട് പ്രസംഗവും കഴിഞ്ഞു. അപ്പൊ തോണിക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളിതിലെ എന്നും തോണി പോകുന്നതാണ്, ഇങ്ങനെ ഒരുപാടെണ്ണം വെള്ളത്തിൽ പോകും ചാവും, മനുഷ്യർ വരെ പോകുന്നതാണ്, സമാധി അടയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് സ്വാമി ഇതൊക്കെ സമാധാനപൂർവ്വം കാണുക എന്ന് നിർത്തിയുള്ളൂ. നിങ്ങൾക്ക് പറയാം മനുഷ്യത്വം വേണം. അദ്ദേഹം തപസ്സും സ്വാധ്യായവും ഉള്ള ആളായതുകൊണ്ട് അദ്ദേഹം കയറി തെളിനെ കയറി വെച്ചു. അത് ഈ വെള്ളത്തിൽ കിടന്ന് പരാക്രമപ്പെടുമ്പം ആരോ ഒരാൾ തന്നെ ഉപദ്രവിക്കാൻ വരുന്നു എന്ന് വിചാരിച്ചൊരു കുത്തു വെച്ചു. കൊത്തുകൊണ്ടതും അതിനെ ചുരുട്ടി വലിച്ചുറോട്ട് കയറി വെച്ചു. ഇപ്പം അത് ചത്തു. ഇതാണ് ഈ ചെന്ന് കയറിയുള്ള വയ്യാവേലി സോഷ്യൽ വർക്കുകളെല്ലാം. ഇത് ഇതില്ലാതെ ഒരു സോഷ്യൽ വർക്കിൽ ലോകത്തില്ല. പക്ഷേ ഇത് സോഷ്യൽ വർക്ക് ഉള്ളവരോട് പറയരുത്, പറഞ്ഞാൽ തല്ലു വാങ്ങി. ആര് ചെയ്താലും ഇങ്ങനെയേ ചെയ്യാനാവൂ. ഈ നിയമത്തിന് മാറ്റമില്ല. ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവരോട് വിരോധമില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല, അവൾ ചെയ്തത് അങ്ങനെയാണ്, അവൾ ചെയ്യുന്നത് അങ്ങനെയാണ്, അവൻ ചെയ്തത് അങ്ങനെയാണ്, ഞാൻ ചെയ്തത് അങ്ങനെയല്ല എന്നൊക്കെ പറയൂ എല്ലാവരും. എല്ലാം ഇങ്ങനെയാണ്. അതും ഇവിടെ ആവശ്യമാണ്. അതൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിനോട് ഒന്നിനോടും എതിർക്കണ്ട. അതെല്ലാം വികല്പങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ വിഷയം. അപ്പോ അതിലെ വികല്പം ക്ലേശമൂലകമാണ്. വിശ്വമാകെ ഒന്നാക്കാൻ പോകും, വെട്ടിപ്പിടിക്കാൻ പോകും. അവിടെ ആത്മലാഭാന്നപരം വിദ്യതേ,
ആത്മലാഭാത് ന അപരം വിദ്യതേ. ആത്മലാഭമാണ് തപസ്സിൻ്റെ വഴി. വികല്പരൂപേണയുള്ള തപസ് ആത്മലാഭത്തെ ഉണ്ടാക്കില്ല. അപ്പൊ ക്ലിഷ്ടവൃത്തിയായ വികല്പവും ക്ലിഷ്ടവൃത്തിയായ അക്ലിഷ്ടവൃത്തിയായ വികല്പവും കണ്ടു. ചതുർത്ഥം നിദ്രാവൃത്തിയാണ്. പ്രമാണ വിപര്യയ വികല്പ നിദ്ര സ്മൃതയ. അടുത്തത് അതുകൊണ്ട് നിദ്ര. നിദ്ര എന്നതിനെ സ്വപ്നവും സുഷുപ്തിയും രണ്ടും ചേർന്നാണ് പറയും. ഉറങ്ങാൻ കിടന്ന കുറേ ഭാഗം സ്വപ്നമാണ്, കുറേ ഭാഗം സുഷുപ്തിയാണ്. ഇതിൽ അഭാവപ്രത്യയാലംബനരൂപമാണ് സുഷുപ്തി. അഭാവപ്രത്യയാലംബന വൃത്തി സുഷുപ്തി നിദ്ര. എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ ന കഞ്ചന സ്വപ്നം പശ്യതി തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂത പ്രജ്ഞാനഘനൈവാനന്ദമയ ആനന്ദബുക് പ്രാജ്ഞസ്തുതീയ പാദ. അതാണ് സുഷുപ്തി. എവിടെ ഉറങ്ങുമ്പോൾ ഒരാഗ്രഹവുമില്ല, എവിടെ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നവുമില്ല, അതാണ് സുഷുപ്തി. സുഷുപ്തിയിൽ ഒട്ടു വളരെ ഭാഗത്തിൽ ആളുകൾ തുല്യരാണ്. ജീവിതത്തിൽ തന്നെ എടുത്താൽ ഒട്ടു വളരെ തുല്യരാണ്, ഒട്ടു വളരെ വ്യത്യസ്തമാണ്. ഗാഢമായ സുഷുപ്തിയിൽ നമ്മളെല്ലാം തുല്യരാണ്. ഭാര്യയും കൂട്ടിക്കൊണ്ടുവന്ന ഗൃഹസ്ഥൻ, അവനും ഭാര്യയും ഒരു മുറിയിൽ കിടന്നുള്ളൂ. ആ മുറിയിൽ അപ്പുറത്ത് ഒരു ബ്രഹ്മചാരി കിടന്നുള്ളൂ. അതിനപ്പുറത്ത് ഒരു വാനപ്രസ്ഥൻ കിടന്നുള്ളൂ. ഇപ്പുറത്തൊരു സന്യാസിയെ കൂട്ടി കയറ്റി കിടത്തി, അയാളും ഉറങ്ങും, എല്ലാവരും ഉറങ്ങും. സ്വപ്നത്തിൽ അവരൊക്കെ പരസ്പരം കാണാത്ത ഒട്ടേറെ ലോകങ്ങളുണ്ടാക്കിയിരിക്കാം. സ്വപ്നം വന്നപ്പോൾ ബ്രഹ്മചാരിയെ കണ്ട ഗൃഹസ്ഥന് തോന്നിയിരിക്കാം ജാഗ്രത്തിൽ ഇതായിരുന്നു നല്ലത്, ഈ വയ്യ വലിയൊന്നും ചുമക്കണ്ടായിരുന്നു, ഇവിടെ ശല്യമായി, ഇതിനെ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് പറ്റുന്നുമില്ല എന്ന് വെച്ചാൽ വിചാരിച്ചായിരിക്കും ഗൃഹസ്ഥൻ കിടന്നുറങ്ങാൻ പോകുന്നു. അപ്പോൾ സ്വപ്നത്തിൽ അവൻ നല്ലൊരു ബ്രഹ്മചാരിയായി, പതുക്കെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ വെള്ളമൊക്കെ ചുമന്ന് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടായിരിക്കും അവൻ കിടന്നുറങ്ങും. ഇവൻ കെട്ടിപ്പിടിക്കുന്നതും ജാഗ്രത്തിൽ നടക്കുന്നതും ഒക്കെ കണ്ട് തനിക്കിത് പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് രാത്രിയിൽ ഈ കണ്ടതിലൊരെണ്ണത്തിനെ സ്വപ്നവും കണ്ടായിരിക്കും ബ്രഹ്മചാരി അവിടെ കിടക്കുന്നത്. നേരം വെളുക്കുമ്പോഴേ അറിയുള്ളൂ കണ്ടതിൻ്റെ ഫലം. അപ്പോൾ ബ്രഹ്മചാരി അങ്ങനെ ഗാർഹസ്ഥ്യമായിട്ട് കിടന്നു, ഗൃഹസ്ഥൻ ബ്രഹ്മചാരിയായിട്ട് കിടന്നു. മനസ്സിലായി? പിന്നല്ലാതെ ഗാഢമായ സുഷുപ്തിയിലേക്ക് പോയപ്പോൾ ബ്രഹ്മചാരി ബ്രഹ്മചാരി അല്ലാതായി, ഗൃഹസ്ഥൻ ഗൃഹസ്ഥൻ അല്ലാതായി, ഭാര്യ ഭാര്യ അല്ലാതായി, ഭർത്താവ് ഭർത്താവ് അല്ലാതായി, സന്യാസി സന്യാസി അല്ലാതായി, കച്ചവടക്കാരൻ കച്ചവടക്കാരനല്ലാതായി, എല്ലാം അസ്തമിച്ചു. യേശ സർവേശ്വരഃ യേശ സർവജ്ഞഃ യേശു അന്തര്യാമി യേശ യോനിഃ സർവസ്യ പ്രഭവാപ്യൗ ഹി ഭൂതാനാം. പ്രമാണത്തിൽ അവൻ ആ സുഷുപ്തിയിലേക്ക് ലയിച്ച് ചേർന്നപ്പോൾ ഒന്നുമില്ല, അവിടെ എല്ലാവരും തുല്യരാണ്. അതുവരെ കൊണ്ടുനടന്ന ഒന്നുമല്ല. സപ്രപഞ്ചത്തെ കിടക്കുന്ന രാജാവിനെ ആ ഗാഢമായ സുഷുപ്തിയിൽ എടുത്തുകൊണ്ടെന്ന് ശിലാതളിമത്തിൽ കിടത്തിയാൽ അവിടെ കിടന്നുറങ്ങും. രാവിലെ ഏറ്റുമ്പോൾ ആരാ കൊണ്ട കിടത്തിയെന്ന് ചിലപ്പോൾ ചോദിക്കും. മനസ്സിലായില്ലേ? ഉറങ്ങാൻ കിടക്കുമ്പോൾ മൃദുവായ മെത്ത വേണം. ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തിന് മെത്ത?
ഗാഢമായ സുഷുപ്തിയിലേക്ക് പോകുന്നതിനു മുമ്പ് കൊതുകില്ലെങ്കിൽ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ കൊതുക് വന്നാലും കുഴപ്പമില്ല. കാരണം ഇന്ദ്രിയങ്ങൾ ഉപസംഹൃതങ്ങളായി. രാവിലെ ഏറ്റുവരുമ്പോൾ പുതപ്പ് നിറച്ച് ചോര, കൊതുകിൻ്റെ ശവശരീരവും തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ ചത്തതാണ് അല്ലേ? കാരണം 85 കിലോ ഉള്ള സാധനമാണ് ഒരു കൊതുകിൻ്റെ പുറത്തൂടെ മറിയുന്നത്. മനസ്സിലായില്ലേ? കനകൻ ടീച്ചർ 55 കിലോ ഉണ്ടെങ്കിൽ കനകൻ ടീച്ചർ ഈ കൊതുകെ കൂടെ വല്ല ആലോചിച്ചു ഇനി വല്ല ആനപ്രദം മറിയാണെങ്കിൽ പോട്ട് ആനയ്ക്കൊന്നും പറ്റിയല്ലേ? ആലോചിച്ച് നോക്ക്, രസകരമല്ലേ? അവിടെയാണ് നിദ്ര. നിദ്രയെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് അവസാനിക്കും. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ രസമായി തോന്നുന്നുണ്ടാവുമല്ലോ. ഇങ്ങനെ പഠിക്കുന്നത് ഇഷ്ടമായി തോന്നുന്നുണ്ടാവുമോ? ഉണ്ടെങ്കിൽ നമുക്ക് തുടരാം. ഓം തത്സത്തന്ന വേദ പുരുളനവരതം പ്രജ്വലിക്കുന്ന ദിവ്യസ്വന്തശ്രീപുണ്ട് പദാശ്രിത സുജനതതിക്കാത്മബോധം വളർത്തി ശാന്താത്മാവൈ സദാ തസ്മൃതിയൊടു വിലസും ദൈവമേ സദ്ഗുരു ചിന്മയാനന്ദ തൃപാദപത്മം തൊഴുന്നെ ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സത്യമല്ലാതെയുണ്ട് പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല വർത്തൽ പരമശിവനദാമാചാര്യനെ കൈതൊഴുന്നെ ഗംഗാസംഗീതമൗലിയിൽ ഭണിഗണം കൊണ്ടുള്ള മല്യങ്ങളും തുംഗശ്രീചിതരുന്ന തിങ്കളും അണിഞ്ഞിടുന്ന കാലാന്തകൻ അംഗം വാദിഗിരീന്ദ്രകന്യകതനിക്കായിട്ടു നൽകിയിടുന്നു ചെങ്ങന്നൂരമരുന്ന ശങ്കരൻ എനിക്കേറ്റം തുണച്ചിടണം. ഹരിയും ഹരി.